اللهم صل على سيدنا محمد حبيب الله وعلى آله وصحبه وسلم اللهم صل وسلم وبارك على سيدنا محمد وآله وصحبه عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك أوصل اللهم ثواب قراءتنا وبركة دعائنا مقبولة مرضية منا أولا يا حضرة سيدنا وشفيعنا وحبيبنا المصطفى محمد صلى الله عليه وسلم إلى حضرة بل بن ملكان أبي العباس سيدنا خضر عليه السلام وإلى حضرات ساداتنا سائر الأنبياء والمرسلين صلوات الله وسلامه عليهم أجمعين وإلى حضرات ساداتنا البدريين والأحديين وسائر الصحابة القرابات كلهم أجمعين وإلى حضرة سيدنا قطب الأقطاب غوث العظم الشيخ محي الدين عبد القادر الجيلاني قدس الله سره العزيز وإلى حضرة سيدنا سلطان العارفين السيد أحمد الكبير الدفاعي قدس الله سره العزيز وإلى حضرة سيدنا أحمد البدوي قدس الله سره العزيز وإلى حضرة سيدنا إبراهيم الدسوقي قدس الله سره العزيز وإلى حضرة سيدنا أبي الحسن علي الشاذلي قدس الله سره العزيز وإلى حضرة سيدنا سلطان الهند خواجة معين الدين الجشتي الأجميري قدس الله سره العزيز وإلى حضرة سيدنا وسندي ومرشدي وجدي ومربي قطب الشرفين قطب الحرمين السيد علي الأهدل قدس الله سره العزيز وإلى حضرات الساداتنا الأقطاب والأوتاد والنجباء والعرفاء والعلماء والشهداء والزهداء والصديقين والصالحين أينما كانوا مشارق الأرض إلى مغاربها صغيرا وكبيرا ذكرا وأنثى وكلهم أجمعين خصوصا منهم إلى حضرة سيدنا وسندنا قطب الزمان صاحب المقام السيد محمد مدني قدس الله سره العزيز وإلى حضرات الساداتنا أولياء الكرام من دفنوا في هذه القرية اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم لديك اللهم إنا نسألك بحقوقهم وبجائهم أرحم الراحماയ രാജ സയ്യിദായ അല്ലാഹ് ഞങ്ങളുമായി ബന്ധപ്പെട്ട മാതാപിതാക്കൾ ഉസ്താദുമാർ ഭാര്യ സന്താനങ്ങൾ സുഹൃത്തുക്കൾ സ്നേഹജനങ്ങൾ ദുആർക്കാൻ വേണ്ടി പറഞ്ഞവർ അല്ലാഹ് പ്രത്യേകിച്ച് വലണ്ടിയേഴ്സ് നമ്മുടെ ഈ പരിപാടിക്ക് തുടക്കം മുതൽ അന്ന് മുതൽ ഇന്ന് വരെ അധ്വാനിച്ച കഷ്ടപ്പെട്ട പാവപ്പെട്ട മുഅ്മിനീങ്ങൾ അല്ലാഹ് കമ്മിറ്റി ഭാരവാഹികൾ ഇവിടുത്തെ ഉസ്താദുമാർ മുതഅല്ലിമീങ്ങൾ സംഘാടകർ സിയാറത്തിന് വരുന്നവർ സർവ്വ മുഅ്മിനീങ്ങളുടെയും സർവ്വ പാപങ്ങളും നീ പൊറുക്കണം റഹ്മാനെ ഞങ്ങളെല്ലാവരുടെയും ചെറുതും വലുതുമായ സർവ്വ ദോഷങ്ങളും നീ പൊറുക്കണം അല്ലാഹ് ഞങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ നേതാവ് റഹ്മത്തുൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തർബിയത്തിലായിട്ടുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ് ഇസ്സത്ത് നൽകണേ അല്ലാഹ് റാഹത്ത് നൽകണേ അല്ലാഹ് മഈശത്ത് നൽകണേ അല്ലാഹ് ഇഖ്ലാസ് നീ വർദ്ധിപ്പിക്കണേ അല്ലാഹ് ചെയ്യുന്ന ജോലിയിലും കുടുംബത്തിലും കച്ചവടത്തിലും കൃഷിയിടത്തിലും സമ്പത്തിലും വലിയ ബറക്കത്ത് നീ നൽകണേ അല്ലാഹ് സർവ്വ കടങ്ങളും നീ വിട്ടുതരണം അല്ലാഹ് സർവ്വ പ്രയാസങ്ങളും നീ അകറ്റണം അല്ലാഹ് സർവ്വ രോഗങ്ങളും നീ ശിഫാ നൽകണേ അല്ലാഹ് ക്യാൻസർ ഉള്ളവരുണ്ട് ട്യൂമർ ഉള്ളവരുണ്ട് അൾസർ ഉള്ളവരുണ്ട് കൊളസ്ട്രോളിന്റെ അസുഖം പറഞ്ഞവരുണ്ട് ശ്വാസതടസ്സമുള്ളവരുണ്ട് കിഡ്നിയിൽ മൂത്രസഞ്ചിയിൽ പിത്തസഞ്ചിയിൽ കല്ലുള്ളവരുണ്ട് യൂറിക് അസുഖമുള്ളവരുണ്ട് കോറിയാസ് അസുഖമുള്ളവരുണ്ട് ശരീരമാസകലം നീരുള്ളവരുണ്ട് വെള്ളപ്പാണ്ട് പറഞ്ഞവരുണ്ട് ചൊറിച്ചൽ പറഞ്ഞവരുണ്ട് അലർജി പറഞ്ഞവരുണ്ട് വിക്ക് പറഞ്ഞവരുണ്ട് കാഴ്ചയിൽ കേൾവിയിൽ സംസാരത്തിൽ തകരാറുള്ളവരുണ്ട് യാ ഷാഫി യാ അല്ലാഹ് എന്ത് രോഗം
രോഗമാണെങ്കിലും ഈ ഹളറത്തിന്റെ ബറക്കത്ത് കൊണ്ട് നീ ശമനം നൽകണം അല്ലാഹ്, നീ ശമനം നൽകണം അല്ലാഹ്, നീ ശമനം നൽകണം അല്ലാഹ്. യാ റബ്ബി യാ അല്ലാഹ്, സർവ്വ സിഹിറുകളും ഇബ്താൽ ചെയ്യണേ അല്ലാഹ്, സർവ്വ ഐനുകളും ഇബ്താൽ ചെയ്യണേ അല്ലാഹ്. ഹാസിദിങ്ങളെ ഹസന കാക്കണേ അല്ലാഹ്, ചതിയന്മാരെ ചതിയിൽ കാക്കണേ അല്ലാഹ്, ഫിത്നക്കാരുടെ ഫിത്നയിൽ കാക്കണേ അല്ലാഹ്, ലാലിമികളിൽ നിന്ന് കാക്കണേ അല്ലാഹ്. എല്ലാ ശർറുകളും തട്ടി വിദൂരത്താക്കണം അല്ലാഹ്. അർഹമുർ റഹീമായ രാജസയ്യിദായ അല്ലാഹ്, മരിക്കുന്നത് വരെ കാഴ്ചയ്ക്കോ കേൾവിക്കോ സംസാരത്തിനോ കൈകാലുകൾക്കോ ശരീരത്തിനോ ഹൃദയത്തിനോ ഒരു തകരാറും നീ വരുത്തല്ല അല്ലാഹ്. പൂർണ്ണ ആരോഗ്യം, ധാരാളം നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ്, അതിനുള്ള സമ്പത്തും ഹിമ്മത്തും ഖുവ്വത്തും ഈമാനും അവസരങ്ങളും ഇൽമും തഖ്വയും നീ തന്നെ നൽകണേ അല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഹബീബില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. യാ അല്ലാഹ്, ഞങ്ങളുടെ ഖൽബ് നീ നന്നാക്കി തരണേ അല്ലാഹ്. വേണ്ടാത്ത വികാര വിചാരങ്ങളൊക്കെ എടുത്തു മാറ്റി മഅരിഫത്തിന്റെ നോട്ടം കൊണ്ട് നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. ഇബാദത്തിനോട് പ്രത്യേക ലദ്ദത്ത് നീ വർദ്ധിപ്പിക്കണേ അല്ലാഹ്. ആശിഖീങ്ങളാക്കണേ അല്ലാഹ്. മഹത്തുക്കളെ സ്നേഹിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. യാ അല്ലാഹ്, ഈ ഹളറത്തിന് പൊരുത്തപ്പെടാത്ത അല്ലാഹ് ഇഷ്ടപ്പെടാത്ത വല്ല പ്രവർത്തനങ്ങളും ഞങ്ങളിൽ നിന്ന് വന്നു പോയിട്ടുണ്ടെങ്കിൽ നീ പൊറുക്കണേ റഹ്മാനെ, നീ പൊറുക്കണേ റഹ്മാനെ, നീ പൊറുക്കണേ റഹ്മാനെ. പാവപ്പെട്ട ഒരുപാട് മുഅ്മിനീങ്ങൾ ഇവിടെ വന്ന് സിയാറത്ത് ചെയ്യുന്നു, സിയാറത്ത് ചെയ്തിട്ട് അവർക്ക് തിരിച്ചു പോകുന്നു. വല്ല അദബുകളും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഒക്കെ നീ പൊറുക്കണേ റഹ്മാനെ, നീ പൊറുക്കണം റഹ്മാനെ. അല്ലാഹ് അർഹമുർ റഹീമായ രാജസയ്യിദായ അല്ലാഹ്, ഇതിന് കഷ്ടപ്പെടുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ, പ്രത്യേകിച്ച് കമ്മിറ്റി ഭാരവാഹികൾ, വളണ്ടിയേഴ്സ്, എല്ലാവർക്കും വലിയ ഖൈർ നീ നൽകണേ റഹ്മാനെ, വലിയ ഖൈർ നീ നൽകണേ അല്ലാഹ്. അർഹമുർ റഹീമായ രാജസയ്യിദായ അല്ലാഹ്, വിവാഹ പ്രായം കഴിഞ്ഞ് കിടക്കുന്നവരുണ്ട്, അനുയോജ്യരായ ഇണകളെ നൽകി നീ സന്തോഷിപ്പിക്കണേ അല്ലാഹ്. ഗർഭിണികളായ സ്ത്രീകളുടെ സുഖപ്രസവം നൽകണം അല്ലാഹ്. വൈകല്യമുള്ള മക്കളെ തന്നുകൊണ്ട് ഞങ്ങൾ ആരെയും നീ പരീക്ഷിക്കല്ല അല്ലാഹ്. വർഷങ്ങളോളമായി മക്കളില്ലാത്തവർക്ക് നല്ല മക്കളെ നീ നൽകണേ അല്ലാഹ്. ഞങ്ങളെയും മക്കളെയും കൂട്ടുകുടുംബത്തിനെയും സ്വാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഹബീബില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. റബ്ബേ, ഞങ്ങൾ ആരെയും നീ തമ്മാടികളാക്കല്ല അല്ലാഹ്, മയക്കിനും കഞ്ചാവിനും അടിമകളാക്കല്ല അല്ലാഹ്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തർബിയത്ത് കൊണ്ട് ഞങ്ങളെയും ഞങ്ങളുടെ പാരമ്പര്യത്തെയും നീ അനുഗ്രഹിക്കണം റഹ്മാനെ. അർഹമുർ റഹീമായ രാജസയ്യിദായ അല്ലാഹ്, വീടില്ലാത്തവരുടെ റബ്ബേ ഖൈറായ നിലക്കുള്ള ഭവനം നൽകി നീ സന്തോഷിപ്പിക്കണേ അല്ലാഹ്. ഞങ്ങളെ വീട്ടിന്റെ പണി, സ്ഥാപനത്തിന് പണി എല്ലാം ഖൈറാൽക്ക് നീ പൂർത്തിയാക്കി തരണേ അല്ലാഹ്. ഇവിടുത്തെ കമ്മിറ്റി ഭാരവാഹികൾ ഉദ്ദേശിക്കുന്ന പദ്ധതികൾ എല്ലാം ഖൈറാൽക്ക് തുടങ്ങുവാനും സന്തോഷത്തോട് പൂർത്തീകരിക്കുവാനും നല്ല നിലക്ക് കൈകാര്യം ചെയ്യുവാനും നീ തൗഫീഖ് നൽകണം അല്ലാഹ്. അർഹമുർ റഹീമായ രാജസയ്യിദായ അല്ലാഹ്, റഹ്മത്തുൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് വിശ്രമിക്കുന്ന മദീനത്തുൽ മുനവ്വറ മർളിയായ സിയാറത്തിനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാഹ്. യാ അല്ലാഹ്, ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തണലിലായിട്ട് ഹജ്ജും ഉംറയും നിർവഹിക്കുവാനുള്ള ഭാഗ്യം നീ നൽകണം റഹ്മാനെ. അർഹമുർ റഹീമായ രാജസയ്യിദായ അല്ലാഹ്, പെട്ടെന്നുള്ള മരണങ്ങൾ, ദുർമരണങ്ങൾ, അപകട മരണങ്ങൾ, ആർക്കും വേണ്ടാത്ത രീതിയിലുള്ള മരണങ്ങളെ തൊട്ടൊക്കെ നീ കാക്കണം റഹ്മാനെ. റബ്ബേ, മരണം എപ്പോഴാണ് ഖൈർ നേരത്തെ നീ അറിയിക്കണം അല്ലാഹ്. എല്ലാവിധ ഇടപാടുകളും പൂർത്തീകരിച്ച് നല്ല സമയത്ത് റഹ്മത്തുൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പുഞ്ചിരിക്കുന്ന മുഖം കണ്ട് നല്ല നിലയ്ക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്ന മുഅ്മിനീങ്ങളിൽ പെടുത്തണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെട്ട് മരണപ്പെട്ടു പോയ അല്ലാഹ്, ഈ അടുത്ത് മരണപ്പെട്ടു പോയ വന്യരായ ഖാദിയാർ കൂറത്തങ്ങളടക്കം അല്ലാഹ്, ഞങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഈ പള്ളി പരിസരത്ത് മരണപ്പെട്ട് കിടക്കുന്ന മുഅ്മിനീങ്ങളടക്കം സർവ്വ മുഅ്മിനീങ്ങൾക്കും നീ പൊറുക്കണം റഹ്മാനെ. ഞങ്ങളെല്ലാവരുടെയും ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കി ഒരു ഹിസാബുമില്ലാത്ത രീതിയിൽ സ്വർഗ്ഗം നൽകി നിന്റെ ലിഖാ കണ്ടാസ്വദിക്കാൻ നീ ഭാഗ്യം നൽകണം റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും ഫളീഹത്തിലാക്കാതെ ഇസ്സത്ത് അഹ്ൽകാരിൽ പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാഹ്. അല്ലാഹുമ്മ ജഅൽനാ മിനത് തവ്വാബീന വജഅൽനാ മിനൽ മുതതഹിരീന വജഅൽനാ മിൻ ഇബാദിക്കസ് സാലിഹീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈറിൽ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അലൈക്കും വറഹ്മത്തുള്ളാഹി.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ സായിരിൽ അംബിയാഇ വൽ മുർസലീന വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനമുള്ള തങ്ങൾ അവർകൾ, അതുപോലെ എസ് പി ഹംസ സഖാഫി ഉസ്താദ്, ദർഗാ പ്രസിഡന്റ് ബിജി ഹനീഫ് ഹാജി അടക്കമുള്ള എല്ലാ ഭാരവാഹികളെ, നേതാക്കളെ, സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് നമ്മുടെ ഉറൂസ് പരിപാടിയുടെ 4ാമത്തെ ദിവസമാണ് ഇന്ന്. നല്ല ഒരു മഴ, അള്ളാഹുവിൻ്റെ നിഅമത്ത്, റഹ്മത്ത് നമുക്ക് കിട്ടി. വമിൻ ആയാതിഹി അൻ യുർസില അലൈക്കും അർരിയാഹ ബുശ്റൻ ബൈന യദൈ റഹ്മത്തിഹി എന്ന് അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. റഹ്മത്തിന് മുമ്പായിട്ട് അള്ളാഹു കാറ്റിനെ അയക്കും. ഇപ്പോൾ മഴ എന്നുള്ളത് റഹ്മത്താണ്. അത് നമ്മുടെ പരിപാടിക്ക് ഒന്നും മുടക്കം വരാത്ത രൂപത്തിൽ അള്ളാഹു നൽകുമാറാകട്ടെ. ഇന്നത്തെ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് ദർഗാ കമ്മിറ്റി പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ബിജി ഹനീഫാജിയാണ്. അദ്ദേഹത്തിന് ഹാർദവമായി സ്വാഗതം പറയുന്നു. നമ്മുടെ ഇന്നത്തെ വിഷയം ആധ്യാത്മികത്തെ മറ്റു സജ്ജനറും, ആത്മീയതയും സജ്ജനങ്ങളും എന്ന വിഷയമാണ്. ഈ വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട എസ് പി ഹംസ സഖാഫി ഉസ്താദ്, കർണാടക സുന്നി ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറിയാണ് ബഹുമാനപ്പെട്ടവർ. അദ്ദേഹം ആദ്യമായി നമ്മോട് ആ വിഷയത്തെ പറ്റി സംസാരിക്കും, നസീഹത്ത് പറഞ്ഞു തരും. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ദുആ നടത്തി തന്ന ബഹുമാനപ്പെട്ട സയ്യിദ് സൈനുൽ ആബിദീൻ തങ്ങൾ അൽ അഹ്ദൽ കണ്ണവം ബഹുമാനപ്പെട്ടവരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമുക്കിന്ന് വഅള് പറഞ്ഞു തരാനുള്ളത് ബഹുമാനപ്പെട്ട തോക്കെ മുഹീദ്ദീൻ കാമിൽ സഖാഫി ഉസ്താദാണ്. കർണാടക സ്റ്റേറ്റ് സുന്നി ജംഇയ്യത്തുൽ ഉലമയുടെ മറ്റൊരു സെക്രട്ടറിയാണ് ബഹുമാനപ്പെട്ട തോക്കെ ഉസ്താദ്. അദ്ദേഹത്തെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ദർഗാ വൈസ് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട അഷ്റഫ് റൈറ്റ്വേ, ജോയിന്റ് സെക്രട്ടറി മുസ്തഫ മദീനനഗ, അതുപോലെ കോശാധികാരി നാസിം റഹ്മാൻ, അതുപോലെ നമ്മുടെ മാജി അധ്യക്ഷരും അളേക്കല ജമാഅത്തിന്റെ പ്രസിഡന്റുമായ ബഹുമാനപ്പെട്ട US ഹംസ ഹാജി, അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ അളേക്കല മഹലിന്റെ പ്രധാനപ്പെട്ട വ്യക്തിയാണ് അഹമ്മദ് ബാവ ഹാജി, അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ കമ്മിറ്റി ഭാരവാഹികൾ, കമ്മിറ്റിയുടെ മെമ്പർമാർ വേദിയിലുണ്ട്. അവരെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട സിയാദ് തങ്ങൾ, സൈന കമേലങ്കടി, അതുപോലെ അറബിക് ട്രസ്റ്റ് സെക്രട്ടറി ജലാൽ തങ്ങൾ, അഷ്റഫ് യൂഡി നമ്മുടെ കമ്മിറ്റി മെമ്പർ, റിയാസ് അളേക്കല, മുസ്തഫ ടിംബർ, ഫാസിൽ മാസ്റ്റർ, അതുപോലെ ഹുബൈബ് തങ്ങൾ, അബ്ദുർ റൌഫ്, അഷ്റഫ് സുല്യ, കാദിറാക്ക, സയ്യിദ് ബാസിദ് തങ്ങൾ, അബ്ദുർ റസാഖ് ഫിഷ്, ഫാറൂഖ് ഹാജി വൈസ് പ്രസിഡന്റ്, CM ഇബ്രാഹിം കാഷ്യർ, ജനറൽ സെക്രട്ടറി അളേക്കല മഹല്ല ജനറൽ സെക്രട്ടറി US ജാഫർ, അൻസാർ മാലിക്, US ഇസ്മായിൽ, സമദി AR, ആസിഫ് കക്കത്തോട്ട, ഇർഫാൻ സാദി, അസിസ്റ്റന്റ് ഖത്തീബ് അളേക്കല, ITI മസ്ജിദ് ഒമ്പത്തുകര ഈ പള്ളിയുടെ ഖത്തീബ് ഉസ്താദ് അബ്ദുറഹ്മാൻ, ഹബീബുർ റഹ്മാൻ ഫാദിലി, അതുപോലെ സാലിഹ് ഹാജി, ഇബ്രാഹിം ഹാജി, അഷ്റഫ്, അബ്ദുസ്സലാം തങ്ങൾ മദനി, ആസാദ് ഇസ്മായിൽ. പേര് പറഞ്ഞവരും പറയാത്തവരുമായ എല്ലാ മഹൽ വ്യക്തിത്വങ്ങളും വേദിയിലുള്ളവരെ എല്ലാവരെയും ഒറ്റവാക്കിൽ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ സദസ്സിലുള്ള പണ്ഡിതന്മാർ, നേതാക്കൾ, സാദാത്തുക്കൾ, എല്ലാ സഹോദരന്മാരെയും, അതുപോലെ വളണ്ടിയർമാരെയും, പരിപാടിയുമായി സഹകരിക്കുന്ന എല്ലാ സന്നദ്ധ പ്രവർത്തകരെയും, ഈ പരിപാടിയിൽ സംബന്ധിച്ച എല്ലാവരെയും ഒറ്റ വാക്കിൽ നമ്മുടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് വിഷയം സജ്ജനങ്ങളും
ആത്മീയതയും എന്നതാണ്. ആ വിഷയത്തെ അധികരിച്ചുകൊണ്ട് സംസാരിക്കാൻ ബഹുമാനപ്പെട്ട SP ഹംസ സഖാഫി ഉസ്താദ് അവറുകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. SP ഹംസ സഖാഫി ഉസ്താദ് അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി മാഷാ അല്ലാഹു ഖാൻ വമാ ലം യശഅ ലം യകുൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനു ബിഹി വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له. ونشهد أن سيدنا محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. ألا إن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. ആദരണീയ സയ്യിദ് അവറുകളെ, വേദിയിലുള്ള സയ്യിദന്മാരെ, പണ്ഡിത നേതാക്കളെ, ദർഗാ കമ്മിറ്റിയും അതിൻ്റെയും മറ്റും നേതാക്കളെ, നമ്മുടെ ആധ്യാത്മികത ಮತ್ತು സജ്ജനರು എന്നതാണ്. ബഹുമാനപ്പെട്ട അഹ്ലുസുന്നയുടെ ആദർശ പടയോട്ട ഭൂമിയിലെ അഗ്നിസ്ഫുരികം മുഹ്യിദ്ദീൻ കാമിൽ സഖാഫി തോക്കി ഉസ്താദ് അവർ നമ്മുടെ വേദിയിലേക്ക് കടന്നു വന്നിരിക്കുന്നു. അതിനെപ്പറ്റി വിശദമായി സംസാരിക്കും. ആമുഖമെന്ന രൂപത്തിൽ സംസാരിക്കുന്നു. ആത്മീയതയും ഒരുപാട് മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യേണ്ട ഒരു വിഷയമാണ്. ആധുനിക ലോകത്തിൻ്റെ മുസ്ലിം സമുദായത്തിൻ്റെ പരാജയത്തിൻ്റെ ഒരുപാട് വിഷയങ്ങളിലുള്ള പിന്നോക്കത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം തന്നെ ആത്മീയത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയമാണ് ആത്മീയത എന്ന് പറയുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം ഒരു മനുഷ്യ രൂപത്തിൽ വന്നുകൊണ്ട്
ചില ചോദ്യങ്ങൾ ചോദിച്ച് അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ നിന്ന് മറുപടി വാങ്ങി പരിസരത്തുള്ള സ്വഹാബത്തിന് ചില കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത ഒരു സംഭവമുണ്ട്. അതിലുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ 4 എണ്ണമാണ്. ഒന്ന്, മൽ ഇസ്ലാമു. രണ്ടാമത്തത് മൽ ഈമാനു. മൂന്നാമത്തത് മൽ ഇഹ്സാനു. നാലാമത്തത് മതസ്സാഅതു എന്ന് പറയുന്നതാണ്. ഇസ്ലാം എന്താണ്, ഈമാൻ എന്താണ്, ഇഹ്സാൻ എന്താണ്, സാഅത്ത് അന്ത്യദിനം എപ്പോഴാണ് വരുന്നത് എന്നുള്ള 4 ചോദ്യങ്ങളാണ്. അതിലെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് മൽ ഇഹ്സാനു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് കൊടുത്ത മറുപടി അൻ തഅബുദ റബ്ബക കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക് എന്ന് പറയുന്ന അടിവരയിട്ട് മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണത്. റബ്ബിനെ കാണുന്നുണ്ട്, റബ്ബ് എന്നെ കാണുന്നുണ്ട് എന്ന ബോധം ഉണ്ടാവുക എന്നുള്ളതാണ് അതിന്റെ പ്രധാനപ്പെട്ട വിഷയം. ഇന്ന് മുസ്ലിം സമൂഹത്തിന് ഈ ബോധം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രവർത്തനങ്ങളെ, നമ്മുടെ എല്ലാ വിഷയങ്ങളെയും റബ്ബ് തആല കാണുന്നുണ്ട് എന്ന് പറയുന്ന ബോധം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. പുറം കാഴ്ചയിൽ ഇസ്ലാമിന്റെ അടയാളങ്ങള്, വലിയ വലിയ പള്ളികള്, വലിയ മദ്രസകള്, വലിയ ഇസ്ലാമിന്റെ സങ്കേതങ്ങളെല്ലാം വളരെ ഭംഗിയോടുകൂടെ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ലോക മുസ്ലിംകളുടെ ഇടയിൽ റബ്ബ് തആല നമ്മെ കാണുന്നുണ്ട് എന്ന് പറയുന്ന ബോധം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പള്ളിയിൽ നിസ്കരിക്കാൻ ആളുണ്ടെങ്കിലും മറ്റ് ദീനീ കാര്യങ്ങളിലെല്ലാം പലവരുടെയും സാന്നിധ്യം കാണുന്നുണ്ടെങ്കിലും മറ്റൊരു ഭാഗത്തിലൂടെ സമൂഹം ആത്മീയമായി ക്ഷയിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന്റെ മോശമായ ഫലങ്ങൾ ലോക മുസ്ലിമുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയും ആണ്. പരിശുദ്ധമായ ഖുർആൻ 6236 ആയത്തുകളിലൂടെ ഒരുപാട് വിഷയങ്ങളെ മുസ്ലിം ലോകത്തിന് മാത്രമല്ല എല്ലാവർക്കും അറിയിച്ചു തന്നിട്ടുണ്ട്. ഇതിൽ ഒരുപാട് വിഷയങ്ങളുണ്ട്, ഒരുപാട് അത്ഭുത കഥകളുണ്ട്. മനുഷ്യന്റെ ആരംഭം മുതൽ, ലോകത്തിന്റെ ആരംഭം മുതലുള്ള ചരിത്രത്തിന്റെ പരാമർശങ്ങളുണ്ട്. ലോകത്തിലെ പല നാടുകളുടെയും കഥകൾ അതിലുണ്ട്. കഴിഞ്ഞ കാല പ്രവാചകന്മാരുടെ താരീഖുകൾ സ്പർശിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ ലോകത്തിൽ നടന്ന സംഭവ വികാസങ്ങള്, നാശനഷ്ടങ്ങള്, അള്ളാഹുവിന്റെ അദാബുകള്, ഇതെല്ലാം അതിൽ പരാമർശിച്ചിട്ടുണ്ട്. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ആകാശവും ഭൂമിയും പർവ്വതങ്ങളും ഇടിയും മിന്നും മഴയും സസ്യങ്ങളും മൃഗങ്ങളും ജീവജാലങ്ങളിൽ പലതും, ഇങ്ങനെ എല്ലാം പരിശുദ്ധമായ ഖുർആൻ പരാമർശിച്ചിട്ടുണ്ട്. ഒരുപാട് ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി എന്ന് തുടങ്ങുന്ന പരിശുദ്ധമായ ഖുർആനിലെ അൽ ബഖറയുടെ അധ്യായം, അവിടെ നിന്ന് തുടങ്ങി 114 അധ്യായങ്ങള് അവസാനിക്കുമ്പോൾ പരിശുദ്ധ ഖുർആനിലെ അവസാനത്തെ അധ്യായം സൂറത്തുൻ നാസ് ഒരു വിഷയം വളരെ പ്രാധാന്യത്തോടെ നമ്മെ അറിയിക്കുകയാണ്. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്.
മനുഷ്യന്റെ റബ്ബ്, റബ്ബിന്നാസ്, മലിക്കിന്നാസ്, ഇലാഹിന്നാസ്, മനുഷ്യ ലോകത്തിന്റെ ആരാധ്യൻ, മനുഷ്യ ലോകത്തിന്റെ അധിപതി, മനുഷ്യ ലോകത്തിന്റെ മനുഷ്യരുടെ ലോകത്തിലെ സർവ്വ സൃഷ്ടികളിൽ വെച്ച് ശ്രേഷ്ഠനായ മനുഷ്യനെ പരിപാലിക്കുന്നവൻ, മനുഷ്യന്റെ മലിക്ക്, മനുഷ്യന്റെ എല്ലാം അവനക്ക് എല്ലാം ചെയ്തു കൊടുക്കുന്നവൻ, അവനെ വളർത്തുന്നവൻ, അവനെ പരിപാലിക്കുന്ന ആ റബ്ബിനോട് കാവൽ തേടുക. മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസി മിനൽ ജിന്നത്തി വന്നാസ്. വളരെ ലളിതമായതും വളരെ ആഴമായി ചിന്തിക്കേണ്ടതും ആയ ഒരു വിഷയമാണത്. ഖുർആനിന്റെ ഏറ്റവും അന്തിമമായ, അതിന്റെ കൂർവയിൽ അവസാനത്തെ ഒരു ഉത്ബോധനമാണത്. അള്ളാഹുവിനോട് കാവൽ തേടുക. വസ്വാസിനെ തൊട്ട്, മനുഷ്യന്റെ ഹൃദയത്തിലുണ്ടാകുന്ന വസ്വാസുകള്, ആ വസ്വാസുകള് ശൈത്താന് പല രൂപത്തിലും വിട്ടുതരും. അത് വിശ്വാസപരമായ വിഷയത്തിലായിരിക്കാം, ലോകത്തിന്റെ സൗന്ദര്യമായിരിക്കാം, ലോകത്തിലെ സുഖങ്ങളായിരിക്കാം, ഐഹികമായ സുഖങ്ങളായിരിക്കാം. പല പല രൂപത്തിലും മനുഷ്യന്റെ ഹൃദയത്തിൽ വന്നെത്തിപ്പെടുന്ന വസ്വാസുകള്, ആ വസ്വാസുകളിൽ മനുഷ്യൻ കുടുങ്ങിപ്പോവുകയാണ്. ഐഹികമായ ചിന്തകള്, വിശ്വാസത്തിലുള്ള ഉണ്ടാകുന്ന ഇടർച്ചകള്, ഇങ്ങനെ പലതും ഇങ്ങനെ ഇന്ന് മനുഷ്യനിക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന പതനത്തിന്റെ കാരണം ഈ ഹൃദയത്തിൽ വരുന്ന ഈ വസ്വാസുകളാണ്. ഹൃദയത്തെ വസ്വാസുകളിൽ നിന്ന് ശുദ്ധീകരിക്കുക. ആധ്യാത്മികത്തെ, ആത്മീയത എന്ന് പറഞ്ഞാൽ അതാണ്. ഹൃദയത്തെ എല്ലാവിധ വസ്വാസുകളിൽ നിന്നും സംരക്ഷിക്കുന്ന, അതിനെ കാവൽ നൽകുന്ന, അതിനെ എല്ലാവിധ വേണ്ടാത്തരങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്ന വഴികളെ തേടുക. അതാണ് മനുഷ്യന്റെ ഉന്നമനത്തിന് മനുഷ്യനിക്ക് ആവശ്യമായത്. മനുഷ്യനിൽ ദേഹമുണ്ട്. മനുഷ്യൻ ഇന്ന് അവന്റെ ദേഹത്തിന്റെ പിന്നിലാണ്, അവന്റെ ശരീരത്തിനെ നന്നാക്കുന്ന, ശരീരത്തിന് സുഖം നൽകുന്ന അതിന്റെ ചിന്തകളിലാണ്. കാണാൻ അവന്റെ കണ്ണിന് നല്ലത് കണ്ടുകൊണ്ട് രസിക്കണം, കാതിന് നല്ലത് കേട്ടുകൊണ്ട് രസിക്കണം, നാവിൽ എന്തൊക്കെ സംസാരിച്ച് അവൻ രസിക്കണം. ഇങ്ങനെ ശരീരം കൊണ്ട് ശരീര സുഖം അനുഭവിക്കുന്ന ചിന്തയിലാണ് മനുഷ്യൻ. അതിന്റെ പിന്നിലാണ് ഇന്ന് മനുഷ്യൻ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതേ സന്ദർഭത്തിൽ ആ ശരീരത്തിന്റെ ഉള്ളിൽ, ആ ശരീരത്തിന് ജീവൻ നൽകുന്ന ഒരു ആത്മാവുണ്ട്. ആ ആത്മാവിനെ പറ്റി മനുഷ്യൻ ഇന്ന് ചിന്തിക്കുന്നില്ല. മനുഷ്യനെ ജീവൻ നൽകുന്ന ആത്മാവിനെ പറ്റി, അതിന്റെ ആരോഗ്യത്തിനെ പറ്റി, അതിനെ നന്നാക്കുന്നതിനെ പറ്റി മനുഷ്യൻ ഇന്ന് ചിന്തിക്കുന്നില്ല. വാസ്തവത്തിൽ ഈ നമ്മുടെ ശരീരം, ഈ ബോഡി, ഇത് മനുഷ്യനുമായിട്ട്, ഹൽക്കുമായിട്ട് ബന്ധപ്പെടുന്നതാണ്. ആ ബോഡിയുടെ ഉള്ളിലുള്ള ആത്മാവ് എന്ന് പറയുന്നത്, മനുഷ്യന്റെ സോൾ, അവന്റെ ആത്മാവ്, അത് ഖാലിഖായ റബ്ബുമായിട്ട് ബന്ധപ്പെടുന്നതാണ്. ഖാലിഖായ റബ്ബുമായിട്ട് എത്രത്തോളം അവനെ ആത്മാവിനെ ബന്ധിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്, അത്രത്തോളം ആ ആത്മാവ് നല്ല രൂപത്തിൽ വളരുകയും അത് അള്ളാഹുവിന്റെ ഖാലിഖായ റബ്ബിന്റെ ബന്ധം കൊണ്ട് അത് ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യും. അതേ സന്ദർഭത്തിൽ ആത്മാവുമായിട്ട്, ആത്മാവിന് ഖാലിഖായ റബ്ബിന്റെ ബന്ധം വേണ്ടതുപോലെ നൽകാതെ ശരീരത്തിന്റെ സുഖത്തിനെ മാത്രം ചിന്തിക്കുന്ന, ശരീരത്തിന് മാത്രം സുഖം നൽകുന്ന മനുഷ്യൻ, അവൻ പരാജയത്തിലേക്ക് പോകും. ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. പരിശുദ്ധമായ ഖുർആനിൽ 11 സത്യം പറഞ്ഞ് ചെയ്തുകൊണ്ടിട്ടുള്ള ഒരു അധ്യായമുണ്ട്. പരിശുദ്ധമായ ഖുർആനിൽ ഒരുപാട് സത്യങ്ങളുണ്ട്. 63 സ്ഥലങ്ങളിൽ പരിശുദ്ധമായ ഖുർആന് ഖസം ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിലെ അവസാന അധ്യായങ്ങളിൽ അത് വളരെ കൂടുതലാണ്. വൽ അസ്രി, കാലത്തിനെ തന്നെയാണ് സത്യം എന്ന് പറഞ്ഞിട്ടുണ്ട്. വൽ ഫജ്രി, പ്രഭാത വേളയെ തന്നെയാണ് സത്യം എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സത്യങ്ങൾ. ആ സത്യങ്ങളിൽ ഒരു അധ്യായത്തിൽ 11 ഖസമുകളുണ്ട്. വശംസി
വശംസി വളുഹാഹാ വൽഖമരി ഇദാ തലാഹാ വന്നഹാരി ഇദാ ജല്ലാഹാ വല്ലൈലി ഇദാ യഗ്ഷാഹാ എന്ന് തുടങ്ങി 11 സത്യങ്ങൾ ചെയ്തുകൊണ്ട് പരിശുദ്ധമായ ഖുർആൻ പറയുന്നു ഖദ് അഫ്ലഹ മൻ സക്കാഹ. നഫ്സിനെ, ആത്മാവിനെ ആര് ശുദ്ധീകരിക്കുന്നുണ്ടോ അവൻ വിജയിച്ചു. വഖദ് ഖാബ മൻ ദസ്സാഹ. അതിനെ ആര് ഖാലിഖായ റബ്ബിനോട് ബന്ധപ്പെടുത്താതെ അതിനെ മൂടിവെച്ചോ, അതിനെ ഇരുട്ടത്തിലാക്കിയോ അവൻ പരാജയപ്പെട്ടു. അപ്പൊ വിജയത്തിന്റെയും പരാജയത്തിന്റെയും അതിന്റെ മാനദണ്ഡങ്ങൾ ഇരിക്കുന്നത് ഇവിടെയാണ്. അവന്റെ ആത്മാവിനെ അവൻ ശുദ്ധീകരിക്കണം. ആത്മാവിനെ ശുദ്ധീകരിക്കാൻ ഖാലിഖായ റബ്ബുമായിട്ടുള്ള തഅല്ലുഖാത്തുകൾ, അവിടുത്തെ ബന്ധങ്ങൾ അധികരിപ്പിക്കണം. ശരീരത്തിന് സുഖം കൊടുക്കുമ്പോൾ, കൂടുതൽ സുഖം കൊടുക്കുമ്പോൾ ശരീരത്തിന്റെ സുഖം അത് കൂടുതലാവുകയും ആത്മാവ് അവിടെ ക്ഷയിക്കുകയും ചെയ്യും. ആത്മാവിന്റെ രോഗങ്ങൾ ബാധിക്കും. എന്തുകൊണ്ട്? അവന്റെ ഇൻപുട്സിലൂടെ, അവന്റെ ശരീരത്തിലൂടെ, കണ്ണിലൂടെ വേണ്ടാത്തത് അവന്റെ ഉള്ളിലേക്ക് പോയാൽ, കാതിലൂടെ ആവശ്യമില്ലാത്തത് അവന്റെ ഉള്ളിലേക്ക് കടന്നാൽ അതെല്ലാം സ്വീകരിക്കുന്നത് ആത്മാവാണ്. ഇത്രയും മോശമായതിനെ സ്വീകരിക്കുന്ന ആത്മാവ് ശരീരത്തിന് നൽകുന്ന ഭക്ഷണം, നിഷിദ്ധമായ ഭക്ഷണം, നിഷിദ്ധമായ നോട്ടങ്ങൾ, നിഷിദ്ധമായ കേൾവികൾ, നിഷിദ്ധമായ സംസാരങ്ങൾ, ഇതെല്ലാം അധികരിക്കുമ്പോൾ അവന്റെ ആത്മാവ് മോശമായി കൊണ്ടിരിക്കും. ഈ ആത്മാവിന് മോശമായ ആഹാരങ്ങൾ ലഭിക്കും. ഏത് രൂപത്തിൽ ഒരു മനുഷ്യന്റെ ശരീരത്തിന് മോശമായ ആഹാരങ്ങൾ ലഭിച്ചാൽ, ശുദ്ധമില്ലാത്ത വായു ശ്വസിച്ചാൽ, ശുദ്ധമില്ലാത്ത വെള്ളം കുടിച്ചാൽ, രോഗം ഉള്ള ബാക്ടീരിയകൾ അടങ്ങിയ, മോശമായ ബാക്ടീരിയകൾ അടങ്ങിയ ഏതുപോലെ ശരീരത്തിന് രോഗം പിടിക്കുവോ അതുപോലെ തന്നെ ഹറാമുകൾ കാണുകയും കേൾക്കുകയും ഭക്ഷിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന മനുഷ്യന്റെ ആത്മാവ് അതുകൊണ്ട് രോഗത്തിലാകും. ആ രോഗത്തിൽ നിന്ന് ആത്മാവിനെ വിമുക്തനാക്കി അതിന് ആരോഗ്യം നൽകുന്ന പരിപാടികളാണ് ആത്മീയത എന്ന് പറയുന്നത്. അതിന്റെ നല്ല ആത്മാവുകള് ദിക്റുകൾ കൂടുതൽ ചെല്ലലാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് സ്വാലിഹീങ്ങളുമായിട്ട് ബന്ധപ്പെടുക എന്ന് പറയുന്നത്. രാത്രി സമയത്തിൽ എണീച്ച് തഹജ്ജുദ് നിസ്കരിക്കുക എന്ന് പറയുന്നത്, നോമ്പ് നോൽക്കുക എന്ന് പറയുന്നത്, ഇതെല്ലാം ആത്മാവിന്റെ ചികിത്സയ്ക്ക് വേണ്ടി, ആത്മാവിനെ രോഗമുക്തമാക്കി അതിനെ നല്ല രൂപത്തിലേക്ക് കൊണ്ടുവരാനുള്ള മാർഗങ്ങളാണ് ഇത്രയും മാർഗങ്ങൾ. സ്വാലിഹീങ്ങളുമായിട്ട് ബന്ധപ്പെടുക, നല്ല ആത്മാക്കള്, ഔലിയാക്കള്, സ്വാലിഹീങ്ങള്, അവരുടെ ആത്മാവുമായിട്ട് നമ്മുടെ ആത്മാവിനെ അടുപ്പിക്കുമ്പോൾ, ബന്ധപ്പെടുമ്പോൾ നമ്മുടെ ആത്മാവിന്, നല്ല ആത്മാവിൽ നിന്ന് ലഭിക്കുന്ന പ്രകാശം മൂലം നമ്മുടെ ആത്മാവിന് വെളിച്ചം ലഭിക്കും. ആ വെളിച്ചം കൊണ്ട്, ആ ആത്മാവിൽ നിന്ന് ലഭിക്കുന്ന വെളിച്ചം കൊണ്ട് നമ്മുടെ ആത്മാവിന്റെ രോഗങ്ങൾ മാറുകയും ചെയ്യും. ഏതുപോലെ നമ്മുടെ മൊബൈൽ ഫോണില് അത് ബാറ്ററി വീക്കായാൽ അത് വർക്ക് കുറഞ്ഞുകൊണ്ടിരിക്കും. അതിന്റെ വർക്ക് പിന്നെ കുറഞ്ഞു അത് പിന്നെ വീക്കാവും. അതിന് പിന്നെ ചാർജ് ചെയ്യണമെങ്കിൽ ഒരു പിന്നെടുത്തിട്ട് ഒരു കറണ്ടിന്റെ ഒരു പ്ലഗിലേക്ക് ഒന്ന് കുത്തിവെക്കണം. അതൊരു കണക്ഷൻ, അതിന്റെ കറണ്ടിന്റെ കണക്ഷൻ സ്ഥാപിക്കണം. അതുപോലെ തന്നെയാണ് മോശമായ ആത്മാവ്, അത് നന്നാകണമെങ്കിൽ, അതിന്റെ രോഗങ്ങളിൽ നിന്നെല്ലാം മുക്തമായി അത് പ്രകാശിക്കുന്ന നല്ല ആത്മാവായി മാറണമെങ്കിൽ അതിനൊരു കണക്ഷൻ കിട്ടണം. സ്വാലിഹീങ്ങളുടെ കണക്ഷൻ, നല്ല ആത്മാവിന്റെ കണക്ഷൻ അതിന് ലഭിക്കണം. അങ്ങനെ ആ കണക്ഷനിലൂടെയാണ്, സ്വാലിഹീങ്ങളിലൂടെ ബന്ധത്തിലൂടെയാണ് ആത്മാവ് പ്രകാശിക്കുന്നത്, ആത്മാവിലേക്ക് ആവശ്യമായതെല്ലാം ലഭിക്കുന്നത്. അതുകൊണ്ട് ഇത്രയും വിഷയങ്ങൾ, സുഹ്ബത്തു സ്വാലിഹീൻ, സ്വാലിഹീങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ, നമ്മുടെ സ്വാലിഹീങ്ങൾ മറഞ്ഞു കിടക്കുന്ന സ്ഥലത്ത് പോയി അവരുടെ സിയാറത്ത് ചെയ്യല്, അവരുടെ ആത്മാവുമായിട്ടുള്ള ബന്ധം പുലർത്താൻ വേണ്ടിയിട്ടാണ്. അത്രയും ബന്ധങ്ങളെ പുലർത്തൽ കൊണ്ട് ആണ് ആത്മാവ് അതിൻ്റെ രോഗങ്ങളിലെല്ലാം മുക്തമായി കൊണ്ട് ആത്മാവ് പ്രകാശിക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് ഇത്രയും
സാലിഹീങ്ങളെ ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ആത്മാവിനെ പ്രകാശിപ്പിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നല്ല സദസ്സുകള്, നല്ല മജ്ലിസുകള്, അത് ആത്മാവിന് അതിന്റെ രോഗം മുക്തമാക്കുന്ന സ്ഥലങ്ങളാണ്. ഇപ്പൊ നമ്മൾ ഒരു നല്ല ശരീരത്തിന് സുഖം ലഭിക്കുന്ന കുറെ സ്ഥലങ്ങളുണ്ട്. ശരീരത്തിന് സുഖം കിട്ടാൻ വേണ്ടിയിട്ട് നാം അവിടെ ബീച്ചിന്റെ അരികിൽ പോകും. നല്ല കാറ്റടിക്കുമ്പോൾ ശരീരത്തിന് നല്ല സുഖമാണ്. നല്ല കാഴ്ച കാണുമ്പോൾ നല്ല ഒരു മനസ്സിനൊരു രാഹത്താണ്, ശരീരത്തിനൊരു സുഖമാണ്. അല്ലെ, ഒരു നല്ല ചൂടുള്ള സമയത്തിൽ ഒരു എയർ കണ്ടീഷൻ റൂമിന്റെ ഉള്ളിൽ പോയി ഇരുന്നാൽ ശരീരത്തിന് നല്ല സുഖമാണ്. ഇങ്ങനെ ശരീരത്തിന് നല്ല സുഖം നൽകുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നാം ശരീരത്തിന്റെ സുഖത്തിന് മാത്രമാണ് ലക്ഷ്യം വെക്കുന്നത്. അതേ സന്ദർഭത്തിൽ ആത്മാവിന് സുഖം നൽകുന്ന ചില സ്ഥലങ്ങളുണ്ട്. ആത്മാവിന് സുഖം ലഭിക്കുന്ന സ്ഥലങ്ങൾ, അതിൽ ഒന്ന് പള്ളിയാണ്. പള്ളിയിൽ ഇരുന്നാൽ അവിടെ ശരീരത്തിന്റെ സുഖമല്ല അവിടെ പരിഗണിക്കുന്നത്, അവിടെ ആത്മാവിന്റെ സുഖമാണ്. പള്ളിയിൽ സൈലന്റായി അവിടെ എന്തെങ്കിലും നല്ലത് ചിന്തിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ഇഅ്തികാഫിന്റെ നിയ്യത്തിലൂടെ ഇരുന്നാൽ അവിടെ ലഭിക്കുന്ന സുഖം ആത്മാവിനാണ്, അത് ശരീരത്തിനില്ല. മക്ബറകളുടെ ചുറ്റുവശത്ത് അവിടെ ഇരിക്കുമ്പോൾ നമുക്ക് ലഭ്യമാകേണ്ടത് നമ്മുടെ ആത്മാവിന് സുഖം ലഭ്യമാകണം. ആത്മാവിന് സുഖം ലഭ്യമാകുന്ന ലക്ഷ്യത്തിലൂടെ ആയിരിക്കണം നാം അവിടേക്ക് പോകേണ്ടത്. ശരീര സുഖം നമ്മുടെ മുഖ്യ ലക്ഷ്യമാകരുത്. ആത്മാവിന് സുഖം ലഭിക്കുക, സ്വാലിഹീങ്ങളുടെ അടുക്കൽ പോയിരിക്കുക, പരിശുദ്ധമായ കഅബയുടെ പരിസരത്ത് നിൽക്കുക, പരിശുദ്ധമായ റൗളാ ഷരീഫിൽ നിൽക്കുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സാന്നിധ്യത്തിൽ നിൽക്കുക, ഇതെല്ലാം ആത്മാവിന് സുഖം നൽകുന്ന വിഷയങ്ങളാണ്. ഇതുകൊണ്ടൊന്നും നാം ശരീര സുഖം ലക്ഷ്യമാക്കരുത്. അപ്പൊ ശരീരത്തിന്റെ സുഖം ഒരു ഭാഗത്തിരിക്കുമ്പോൾ ആത്മാവിന് സുഖം ലഭിക്കുന്ന ചില സ്ഥലങ്ങളെല്ലാം തിരഞ്ഞെടുത്തുകൊണ്ട് അതിന് പ്രാധാന്യത നൽകുമ്പോൾ ആത്മാവിന്റെ രോഗം നമുക്ക് ശിഫയായി കിട്ടും. ആത്മാവിന്റെ രോഗം ശിഫയാകുമ്പോഴാണ് നമുക്ക് നിസ്കരിക്കാൻ സാധിക്കുക. അല്ലെങ്കിൽ നമ്മുടെ നിസ്കാരം അത് ബോഡിയുടെ നിസ്കാരമായിരിക്കും, അത് ആത്മാവിന്റെ നിസ്കാരമായിരിക്കൂല. നാം നോമ്പ് നോറ്റു, നമ്മുടെ നോമ്പ് പലവരുടെയും നോമ്പുകൾ അത് ശരീരത്തിന്റെ നോമ്പ് മാത്രമാണ്, അത് ആത്മാവിന്റെ നോമ്പാകുന്നില്ല. കാരണം ശരീരത്തിന് ഒരു നോമ്പ് നോൽക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് നമ്മുടേതെങ്കിൽ അത് ശരീരത്തിന് മാത്രമാവുകയുള്ളൂ. അപ്പൊ ആത്മാവിനായിരിക്കണം ആ നോമ്പിന്റെ സുഖം ലഭിക്കേണ്ടത്. നാം ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അതിന്റെ സുഖം ലഭിക്കേണ്ടത് ആത്മാവിന് വേണ്ടിയായിരിക്കണം. അപ്പൊ ആത്മാവിന് വേണ്ടിയാകുമ്പോഴാണ് നമുക്ക് കൂടുതൽ കൂടുതൽ ഇബാദത്തുകൾ ചെയ്യാൻ സാധിക്കുക. അങ്ങനെ കൂടുതൽ ഇബാദത്ത് ചെയ്യാൻ സാധിക്കണമെങ്കിൽ ആത്മാവ് എല്ലാത്തിൽ നിന്നും മുക്തമായി പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞ ഖൽബുൻ സലീം യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. അല്ലാഹുവിന്റെ അടുക്കൽ സലീമായ ഖൽബുമായിട്ട് ചെല്ലുന്നവനല്ലാതെ ഐഹികമായ ഒന്നും കൊണ്ടും ഒരു നേട്ടവും അവനക്ക് പാരത്രികമായി നേടാൻ സാധിക്കില്ല. അവന്റെ മക്കളോ അല്ലെങ്കിൽ അവന്റെ സമ്പത്തോ ഒന്നും ഉപകരിക്കില്ല. അല്ലാഹുമായിട്ട് സലീമായ ഖൽബ് കൊണ്ടുള്ള തഅല്ലുഖുകൾ ഉണ്ടാവുക, ആ ബന്ധങ്ങൾ ഉണ്ടാക്കുക. ആ ബന്ധങ്ങളിലേക്ക്, അല്ലാഹുമായിട്ടുള്ള ബന്ധങ്ങളിലേക്ക് ആത്മാവിനെ ശുദ്ധീകരിച്ചുകൊണ്ട് പോകുമ്പോഴാണ് സമൂഹം മാറുന്നത്, സമൂഹത്തിന് ബറക്കത്തുണ്ടാകുന്നത്, സമൂഹത്തിലേക്ക് അല്ലാഹുവിന്റെ വിശിഷ്ടമായ കാഴ്ച ഉണ്ടാകുന്നത് അപ്പോഴാണ്. സമൂഹത്തിന്, സമുദായത്തെ പ്രശ്നങ്ങൾ തീരുന്നത് അപ്പോഴാണ്. എപ്പോഴാണോ ഹുബ്ബുദ്ദുനിയാ, ദുനിയാവിന്റെ ഹുബ്ബ്, ഐഹികമായ മോഹത്തിന്റെ പിന്നിൽ നടന്നുകൊണ്ട് എല്ലാ ഐഹികമായ വിഷയങ്ങളിൽ മുസ്ലിം സമുദായം ചിന്തിക്കാൻ തുടങ്ങുന്നുവോ അപ്പോൾ അവനക്ക് പ്രശ്നങ്ങൾ ധാരാളം മുന്നിൽ പിന്നിൽ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഐഹികമായ മോഹമാണെങ്കിലോ അത് ഒരിക്കലും തീരുന്നതല്ല. ഒരു വീടുണ്ടാക്കിയാൽ ആ വീട് ഒരുത്തനക്ക് ഇത് മതി എന്ന് തോന്നാറില്ല, പിന്നെയും അതിനേക്കാൾ ഭംഗിയാക്കാൻ. പിന്നെ കുറച്ചു കഴിഞ്ഞാൽ മറ്റൊരു വീട്
വീടുണ്ടാക്കാൻ, അല്ലെങ്കിൽ അതിനേക്കാൾ ഭംഗിയാക്കാൻ ഐഹികമായ മോഹത്തിന് അന്ത്യമില്ല. അതിങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കുന്ന, അവിടെ എവിടെയും എത്തുകയില്ല. ഐഹികമായ മോഹത്തിന്റെ പിന്നിലൂടെ പോകുമ്പോൾ നമുക്ക് അള്ളാഹുമായിട്ടുള്ള ഖാലിഖായിട്ടുള്ള ബന്ധം നഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പൊ ഖാലിഖായ ബന്ധങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സ്വാലിഹീങ്ങളുടെ ബന്ധങ്ങൾ ഈ സമൂഹത്തിന് അധികമായി ലഭിക്കണം. ദിക്റിന്റെ മജ്ലിസുകൾ ധാരാളമായി ലഭിക്കണം. ദിക്റിന്റെ മജ്ലിസിലേക്ക് പോകാൻ സാധാരണയിൽ മനുഷ്യന്റെ കസിൽ അതിന് സമ്മതിക്കുന്നില്ല. മനുഷ്യന് ഉദാസീനത അതിൽ ഉണ്ടാകും. അതേ സന്ദർഭത്തിൽ നിർബന്ധപൂർവം മജ്ലിസിലേക്ക് നാം കൊണ്ടുപോയി ഇരുത്തുകയും ആ മജ്ലിസിൽ വെച്ച് നമ്മുടെ ഖൽബിനെ നാം ശുദ്ധിയാക്കി എടുക്കുകയും വേണം. സിയാറത്തിന് പോകാൻ, അല്ലെങ്കിൽ സ്വാലിഹീങ്ങളെ അടുക്കൽ പോകാൻ മനുഷ്യന് മനസ്സിൽ അവന്റെ ആത്മാവ് വളരെ വളരെ വീക്കായിട്ടുണ്ട്. അതുകൊണ്ട് നിർബന്ധപൂർവം ഇത്രയും വിഷയങ്ങൾക്ക് നാം ഇറങ്ങണം. നമ്മുടെ മക്കളെ നാം ഇറക്കണം. ആത്മീയത ലഭ്യമാകുന്ന ഒരു ചുറ്റുപാടിൽ മക്കളെ വളർത്തിക്കൊണ്ടുവരണം. ഇന്ന് ലോകത്തിൽ എഡ്യൂക്കേഷൻ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ചുറ്റുപാടാണ്. എല്ലാ രൂപത്തിലും നമ്മുടെ ചെറുപ്പകാലത്തിൽ ഉണ്ടായതുപോലെയല്ല. പണ്ട് നമ്മുടെയൊക്കെ ചെറുപ്പകാലത്തിൽ എഡ്യൂക്കേഷൻ കുറവാണ്. അതേ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ ഭയം കൂടുതൽ ഉണ്ടായിരുന്നു. ഇപ്പോഴങ്ങനെയല്ല. ഇപ്പോ ഇൽമിന്റെ രണ്ട് ധാർമ്മികമായ അറിവിന്റെയും അതുപോലെ ലൗകികമായ അറിവിന്റെയും എല്ലാ വശങ്ങളും എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടിരിക്കുകയാണ്. വേണ്ടത്ര പഠിക്കാൻ സാധിക്കും. നമ്മുടെ സമുദായം ഇന്ന് എഡ്യൂക്കേഷന്റെ പിന്നിൽ ഓടിപ്പോവുകയാണ്. അതേ സന്ദർഭത്തിൽ നമ്മുടെ കുട്ടികൾക്ക് എഡ്യൂക്കേഷൻ നാം നൽകുമ്പോൾ ആത്മീയത ലഭ്യമാകുന്ന ചുറ്റുപാടിലൂടെ കുട്ടികളെ കൊണ്ടുപോകണം. നമ്മുടെ എഡ്യൂക്കേഷന്റെ ക്യാമ്പസുകളെല്ലാം ഇന്ന് മോശമായി കൊണ്ടിരിക്കുകയാണ്. ഓരോ ടൗണിന്റെ കഥകൾ പറഞ്ഞാൽ നാം ലജ്ജിക്കുന്ന നമ്മുടെ കുട്ടികളുടെ, ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും കഥകളെല്ലാം നമ്മെ ലജ്ജിപ്പിക്കുന്ന കഥകൾ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നു. എന്തുകൊണ്ട്? നാം ഐഹികമായ എഡ്യൂക്കേഷന്റെ ബാക്കിൽ പോയി. നമ്മുടെ കുട്ടികൾക്ക് ഒരു ആത്മീയമായ ചുറ്റുപാട് ഉണ്ടാകണം എന്ന് പറയുന്ന ചിന്താഗതി നമുക്കില്ലാത്തത് കൊണ്ടിട്ട് അതുകൊണ്ട് നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് എഡ്യൂക്കേഷൻ കൊടുക്കണം. ആത്മീയത അവർക്ക് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. അവർ ഡ്രഗ്സിന്റെ അടയാളുകളായി പോകാൻ പാടില്ല. അവർ ഏതെങ്കിലും ഐഹികമായ മോഹത്തിന്റെ ബാക്കിൽ വീണു പോകാൻ പാടില്ല. അതിലെല്ലാം രക്ഷപ്പെടുത്തിക്കൊണ്ട് നല്ല ആത്മീയമായ ചുറ്റുപാടിലൂടെ നമ്മുടെ കുട്ടികൾക്ക് അറിവ് നൽകാൻ, ഐഹികമായതാകട്ടെ ആ അറിവും കൂടി നൽകാൻ നമുക്ക് സാധിച്ചെങ്കിൽ മാത്രമേ ഈ സമുദായം രക്ഷപ്പെടുകയുള്ളൂ. ഈ സമുദായത്തിന്റെ ഇസ്സത്ത് ബാക്കിയാവുകയുള്ളൂ. അല്ലെങ്കിൽ കേൾക്കാൻ ഒരുപാട് പേരുകൾ, കാണാൻ ഒരുപാട് കെട്ടിടങ്ങൾ, ഒരുപാട് മിനാരങ്ങൾ, ഒരുപാട് ഇസ്ലാമിന്റെ സങ്കേതങ്ങൾ മാത്രമാണ്. അവിടെ എവിടെയും ആത്മീയതയുടെ ജീവനൊന്നും ഇല്ല. അവിടെ കാണാൻ നല്ല മൊഞ്ചാണ്, കാണാൻ നല്ല നല്ല സൗന്ദര്യങ്ങളാണ്. അങ്ങനെ പള്ളിയുടെ ചുറ്റുഭാഗത്ത് നോക്കിയാൽ നല്ല അലങ്കാരമാണ്. ഈ അലങ്കാരങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അവിടെ ആത്മീയത ശൂന്യമായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് നാം എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സമുദായത്തിന് ആത്മീയത നൽകുന്ന വിഷയത്തിൽ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം നാം ചെയ്യുക. സ്വാലിഹീങ്ങൾ ഉണ്ടാകട്ടെ, നമ്മുടെ മക്കൾ സ്വാലിഹീങ്ങളാകട്ടെ, സ്വാലിഹീങ്ങളുമായിട്ടുള്ള ബന്ധം അവർക്കുണ്ടാകട്ടെ. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം കബൂൽ ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തു എന്റെ വാക്കുകൾ വിരമിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൽബിന്റെ ആത്മീയതയും സജ്ജനങ്ങളും എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് മുഖ്യപ്രഭാഷണം നടത്താൻ വേണ്ടി ബഹുമാനപ്പെട്ട തോക്കെ മുഹയ്യദ്ദീൻ കാമിൽ സഖാഫി ഉസ്താദ് അവരുടെ ക്ഷണിക്കുന്നു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهد الله فلا مضل له ومن يضلله فلا هادي له. نشهد أن لا إله إلا الله وحده لا شريك له
ونشهد أن سيدنا وحبيبنا محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا حبيب الله الصلاة والسلام عليك يا سيدي يا شفيع الله قد بلغت الرسالة وأديت الأمانة ونصحت الأمة وكشفت الغمة وجاهدت في الله حق جهادي وعبدت ربك حتى أتاك اليقين فجزاك الله عنا أفضل وأكمل وأطيب وأحسن وأجزل ما جزى به نبيا عن أمته يا خير خلق الله أما بعد فأعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ومن يأته مؤمنا قد عمل الصالحات فأولئك لهم الدرجات العلى جنات عدن تجري من تحتها الأنهار خالدين فيها وذلك جزاء من تزكى صدق الله العلي العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين ഏറ്റവും ബഹുമാനവും സ്നേഹവുമുള്ള ഉള്ളാള സയ്യിദ് മദനി ദർഗാ കമ്മിറ്റി ഇതിന്റെ കരുത്തനായ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ഹനീഫ ഹാജി അവറുകൾ, ഈ മഹത്തായ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട ഷിഹാബുദ്ദീൻ സഖാഫി ഉസ്താദ്, സയ്യിദ് മദനി അറബി കോളേജ് ഇതിന്റെ പ്രിൻസിപ്പാൽ, മറ്റുള്ള ആലിമീങ്ങൾ, വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട നേതാക്കൾ, സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു ജല്ല ജലാലുഹു നാം ഇവിടെ ഒരുമിച്ച് കൂടിയത് നാളെ പരലോകത്ത് ഉപകരിക്കുന്ന സ്വാലിഹായ അമലായി നമ്മളിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാവട്ടെ. ഈ പരിശുദ്ധമായ മജ്ലിസിന്റെയും ഈ ഹളറത്തിന്റെയും ബർക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മുടെ ദോഷങ്ങളെല്ലാം പുറത്ത് മാഫാക്കി തരുമാറാവട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. സ്വാലിഹീങ്ങളും ആത്മീയതയും എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട SP ഹംസ സഖാഫി ഉസ്താദ് അവറുകൾ വളരെ അർത്ഥവത്തായ ഉപദേശങ്ങളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അതെല്ലാം ജീവിതത്തിൽ പ്രാവർത്തികമാക്കി കൊണ്ടുവരാനും അത് പ്രകാരം ജീവിക്കുവാനും അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. പ്രിയമുള്ള
സഹോദരന്മാരെ, പരിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനിൽ പറഞ്ഞ ഒരു ആയത്ത് നിങ്ങളെ ഞാൻ ഓതി കേൾപ്പിക്കുകയുണ്ടായി. وَمَن يَأْتِهِ مُؤْمِنًا قَدْ عَمِلَ الصَّالِحَاتِ. അല്ലാഹുവിന്റെ അരികിലേക്ക് പോകുമ്പോൾ ഈ ഭൗതികമായ ലോകത്തിൽ നിന്ന് മരണപ്പെട്ട് അല്ലാഹുവിന്റെ അരികിലേക്ക് ചെല്ലുമ്പോൾ യഥാർത്ഥ ഒരു മുഅ്മിനായി അല്ലാഹുവിന്റെ അരികിൽ ചെല്ലുകയും ഖദ് അമില സ്വാലിഹാത്ത്, സ്വാലിഹായ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് മുഅ്മിനായ നിലക്ക് അല്ലാഹുവിന്റെ അരികിലേക്ക് ചെന്നാൽ ഫഉലൈക ലഹുമുദ് ദറജാത്തുൽ ഉലാ, അവർക്ക് അത്യുന്നതമായ ദറജകളും സ്ഥാനങ്ങളും അല്ലാഹുവിന്റെ അരികിലുണ്ട്. ജന്നാത്തു അദ്നിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ, ശാശ്വതമായി ജീവിക്കാൻ പറ്റിയ സ്വർഗം അല്ലാഹു അവർക്ക് സമ്മാനിക്കുന്നതാണ്. വദാലിക ജസാഉ മൻ തസക്ക, ഇത് പരിശുദ്ധമായ നിലക്ക് ആത്മീയതയോടുകൂടി ജീവിച്ച ആളുകൾക്ക് അല്ലാഹു നൽകുന്ന പ്രതിഫലമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ അല്ലാഹുവിന്റെ അരികിൽ വിജയം ലഭിക്കണമെങ്കിൽ, ഉന്നതമായ സ്ഥാനം ലഭിക്കണമെങ്കിൽ പരിശുദ്ധമായ ഹൃദയത്തിന്റെ ഉടമയായി നമ്മൾ ജീവിക്കണം. ആത്മീയതയോടുകൂടി നമ്മൾ ജീവിക്കണം. ശുദ്ധമായ ഖൽബിന്റെ ഉടമകളായി നമ്മൾ ജീവിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അലാ ഇന്ന ഫിൽ ജസദി ലമുദ്ഗ, അറിയണം നിങ്ങൾ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ശരീരത്തിലുണ്ട് ഒരു മാംസപിണ്ഡമുണ്ട്, ഒരു ഇറച്ചി കഷ്ണമുണ്ട്. ഇദാ സ്വലഹതു സ്വലഹൽ ജസദു കുല്ലു, അത് നന്നായാൽ അവന്റെ ശരീരമാസകലം നന്നായി. വഇദാ ഫസദത്, അത് കേടായാലോ, അത് ചീത്തയായാലോ, ഫസദൽ ജസദു കുല്ലുഹു, അവന്റെ ശരീരം മുഴുവനും കേടായി ചീത്തയായി. അലാ, ഏതാണത്? അറിയണം, വഹിയൽ ഖൽബ്, അത് നിങ്ങളുടെ ഹൃദയമാണ്. ആ ഹൃദയം നന്നായോ നിങ്ങളെ സംസാരം നന്നാകും. ഹൃദയം നന്നായോ നിങ്ങളെ സ്വഭാവം നന്നാകും. ഹൃദയം നന്നായോ നിങ്ങളെ പെരുമാറ്റങ്ങൾ നന്നാകും. നിങ്ങളെ ഹൃദയം നന്നായോ നിങ്ങളെ നോട്ടങ്ങളും നന്നാകും. അതേസമയം ആ ഹൃദയം ചീത്തയായോ നിങ്ങളെ സംസാരങ്ങളും ചീത്തയാകും. നിങ്ങളെ നോട്ടങ്ങളും ചീത്തയാകും. നിങ്ങളെ പെരുമാറ്റങ്ങളും ചീത്തയാകും. അപ്പോൾ ഖൽബ് നന്നാകണം. ഒരു മനുഷ്യൻ നന്നാകണമെങ്കിൽ അവന്റെ ഹൃദയം നന്നാകണം, അവന്റെ ഖൽബ് നന്നാകണം. ആ ഖൽബ് നന്നാകണമെങ്കിൽ, ഹൃദയശുദ്ധി ഉണ്ടാകണമെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒന്നാമതായി ഭൗതികമായ ചിന്താഗതികൾ നമ്മുടെ മനസ്സിൽ ഉണ്ടാകരുത്. പാരത്രികമായ ചിന്തകൾക്ക് പകരം ഭൗതികമായ ചിന്തകളാണോ നമ്മുടെ മനസ്സിൽ ഉദിച്ചു വരുന്നത്? ഈ ദുനിയാവിനോടുള്ള മോഹമാണോ നമ്മുടെ മനസ്സിലുള്ളത്? ഖൽബ് നന്നാകൂല. ഹൃദയം നന്നാകണമെങ്കിൽ ഭൗതികമായ ചിന്താഗതികൾ നമ്മുടെ ഖൽബിൽ നിന്ന്, നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റിയെടുക്കണം.
എന്നാൽ മാത്രമേ ഹൃദയം നന്നാവുകയുള്ളൂ. ഭൗതികമായ ചിന്താഗതികൾ അത് നമ്മുടെ ഹൃദയം ചീത്തയാക്കുന്നത് കൊണ്ടല്ലേ മഹാന്മാരായ സ്വാലിഹീങ്ങൾ പാടിയത് ഇന്നലില്ലാഹി ഇബാദൻ ഫുതനാ طلقوا الدنيا وخافوا الفتنا نظروا فيها فلما علموا أنها ليست لحي وطنا. മഹാന്മാരാകുന്ന സ്വാലിഹീങ്ങൾ അവർ അല്ലാഹുവിന് ബുദ്ധിമാന്യരായ നല്ല വിവേകമുള്ള നല്ല ബുദ്ധിയുള്ള അഖലുള്ള അടിമകളുണ്ട്. ആ വിവേകമുള്ള അടിമകളെ സ്വഭാവം എന്താണ്? അധികാരത്തിന് വേണ്ടി തമ്മിലടിക്കലല്ല, അല്ലെങ്കിൽ പണത്തിന് വേണ്ടി തമ്മിലടിക്കലല്ല, മറ്റ് ഭൗതികമായ സുഖാഡംബരങ്ങൾക്ക് വേണ്ടി വാശി പിടിക്കലല്ല. ആ ബുദ്ധിയുള്ള അടിമകളാണോ, വിവേകമുള്ളവരാണോ അവർ അവർ ഈ ദുനിയാവിനെ ത്വലാഖ് ചൊല്ലിയവരാണ്, മൊഴി ചൊല്ലിയവരാണ്. ഈ ദുനിയാവിനെ പൂർണ്ണമായി കൈവടിഞ്ഞവരാണ്. അവർക്ക് ദുനിയാവിന്റെ മോഹങ്ങളില്ല, ദുനിയാവിന്റെ ആഡംബരങ്ങൾ അവർക്ക് വേണ്ട, ദുനിയാവിന്റെ സ്ഥാനമാനങ്ങൾ അവർക്ക് വേണ്ട, ദുനിയാവിന്റെ ഒരു സുഖങ്ങളും അവർ ഇല്ല. അവർ ഈ ദുനിയാവിനെ സംബന്ധിച്ചു ദുനിയാവിലേക്ക് ഒരു നോട്ടം നോക്കി, ഈ ദുനിയാവിനെ സംബന്ധിച്ച് ഒന്ന് ആലോചിച്ചു. അങ്ങനെ ആലോചിച്ചപ്പോൾ അവർക്ക് അറിഞ്ഞു, അവർ മനസ്സിലാക്കി അന്നഹാ ലൈസത് ലിഹയ്യിൻ വതനാ, അതൊരിക്കലും ജീവിക്കാൻ പറ്റിയ ഈ ഭൗതികമായ ഈ പ്രപഞ്ചം ഇത് ജീവിക്കാൻ പറ്റിയ ഒരു ഇടമല്ല, ഇത് നമുക്ക് താമസിക്കാൻ പറ്റിയ ഒരു ലോകമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു വന്നത്, ഭൗതികമായ ചിന്താഗതികൾ നമ്മുടെ മനസ്സിലുണ്ടോ? ഇവിടത്തെ സുഖവും ഇവിടത്തെ സമ്പത്തുകളും ഇവിടത്തെ സ്ഥാനമാനങ്ങളും ഇവിടത്തെ അധികാരങ്ങളും ഇതെല്ലാമാണോ നമ്മുടെ മനസ്സിൽ ഉള്ളത്? അതിന്റെ ആഗ്രഹങ്ങളാണോ നമ്മുടെ മനസ്സിലുള്ളത്? നമ്മുടെ ഖൽബൊരിക്കലും നന്നാകൂല. അതുകൊണ്ട് മഹാന്മാർ ഈ ദുനിയാവിനെ പാടെ അവർ ത്വലാഖ് ചൊല്ലിയിട്ടുണ്ട്. അവർക്ക് ഇവിടുത്തെ സുഖം കിട്ടിയാലും ശരി, കിട്ടിയില്ലെങ്കിലും ശരി, ഈ ദുനിയാവിന് ഒരു വിലയും കൽപ്പിക്കാത്തവരാണ്. നിങ്ങൾക്കറിയില്ലേ, ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, സുബ്ഹാനല്ലാഹ്, അവിടുത്തെ പേര് കേൾക്കുമ്പോൾ എത്ര വലിയ ധീരനായ ശത്രുവായാലും പേടിച്ച് വിറക്കുന്ന ആ നിലക്ക് ധീരനായ ഒരു മഹാനായിരുന്നില്ലേ, ഭരണാധികാരിയായിരുന്നില്ലേ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്. ആ ഉമർ ഇബ്നുൽ ഖത്താബ് നാട് ഭരിക്കുന്ന ഒരു രാജാവായിട്ട് പോലും ഏറ്റവും വലിയ ധീരനായ ഒരു ഭരണാധികാരിയായിട്ട് പോലും അവിടത്തെ മകൻ അബ്ദുല്ലാക്ക് ഒരു നല്ല വസ്ത്രം വാങ്ങിക്കൊടുക്കാൻ മഹാനവരെ കയ്യിൽ കാശില്ല. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ചെറിയ കുട്ടിയായിരിക്കുമ്പോ ആ അബ്ദുല്ലാഹി ഇബ്നു ഉമർ ധരിക്കുന്ന വസ്ത്രം പലയിടത്തും കീറിങ്ങനെ തുന്നി പിടിപ്പിച്ചിരിക്കുകയാണ്. 14 സ്ഥലത്ത് അതിന് കീറലുണ്ട്. അങ്ങനെ അതിനെ തുന്നി പിടിപ്പിച്ചിട്ടുണ്ട്. ആ 14 സ്ഥലത്ത് കീറി ആ വസ്ത്രം ധരിച്ച് ആ കുഞ്ഞുമോന് കുട്ടികളെ കൂടെ കളിക്കുമ്പോൾ മറ്റു കുട്ടികൾ ഇത് നോക്കി കളിയാക്കും.
കളിയാക്കുന്നു. ആരെയാണ് കളിയാക്കുന്നത്? കിസ്റ കൈസർ പോലും പേടിച്ച് വിറക്കുന്ന സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്. ആ ഉമർ ഇബ്നുൽ ഖത്താബിന്റെ ചെറിയ പൊന്നോമന മോനെ നോക്കിയിട്ടാണ് കളിയാക്കുന്നത്. എന്തുകൊണ്ട്? ഒരു നല്ല വസ്ത്രം ധരിക്കാനില്ല. സുബ്ഹാനല്ലാഹ്. ആ കുഞ്ഞുമോന് വന്നിട്ട് ബാപ്പയോട് പറയുന്നു, ബാപ്പാ എനിക്കൊരു വസ്ത്രം വാങ്ങിത്തരുവോ? എന്റെ കുട്ടികളൊക്കെ എന്റെ ചങ്ങായിമാർ എന്റെ സുഹൃത്തുക്കൾ പരിഹസിക്കുന്നു. എനിക്കൊരു നല്ല ഒരു വസ്ത്രം വാങ്ങിത്തരുമോ? ബാപ്പയോട് വന്ന് ഈ പൊന്നുമോന് പറഞ്ഞപ്പോ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ നെഞ്ചുപൊട്ടുകയാണ്. എന്റെ മോൻ ഒരു നല്ല വസ്ത്രം ധരിക്കാനില്ലല്ലോ. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് പോകുന്നു എവിടത്തേക്ക്? തന്റെ ഭരണത്തിന്റെ കീഴിൽ അതേ ഭക്ഷ്യസാധനങ്ങളും സാമ്പത്തിക വ്യവസ്ഥകളെല്ലാം നോക്കുന്ന അതിന്റെ പ്രവർത്തനങ്ങളെല്ലാം അതിന്റെ ചുമതലകൾ ഏറ്റെടുത്ത ആളടുത്തേക്ക് പോയി പറയുന്നു, എനിക്കൊരു 50 ദിർഹം നിങ്ങൾ കടം തരുമോ? ഒരു മാസത്തിന്റെ അവധിയിലേക്കാണ് ഞാൻ കടം ചോദിക്കുന്നത്. ഒരു മാസത്തേക്ക് 50 ദിർഹം എനിക്ക് കടം തരുമോ? സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ആ ഖാദിമിനോട്, ആ സാമ്പത്തിക ചുമതലകളെല്ലാം നിർവഹിക്കുന്ന ആളോട് ചോദിച്ചപ്പോ അദ്ദേഹം തിരിച്ചു ചോദിക്കുകയാണ്, ഉമറേ ഒരു മാസത്തിന്റെ അവധിയിലേക്ക് നിങ്ങളിപ്പോ കടം ചോദിക്കുകയല്ലേ? എന്നാൽ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെയോ, ഒരു മാസം നിങ്ങൾ ഈ ഭൂമിന്റെ മുകളിൽ ജീവിക്കുമെന്നുള്ള ഉറപ്പ് നിങ്ങൾക്കുണ്ടോ ഉമറേ? ഒരു മാസം കൊണ്ട് തിരിച്ചു തരാമെന്നില്ലേ നിങ്ങൾ എന്നോട് പറയുന്നത്? ഈ ഒരു മാസം നിങ്ങൾ ഈ ഭൂമിന്റെ മുകളിൽ ജീവിക്കുമെന്നുള്ള ഗ്യാരണ്ടി നിങ്ങൾക്കുണ്ടോ ഉമറേ? സുബ്ഹാനല്ലാഹ്. ആ ഒറ്റ ചോദ്യം എന്ന് ചോദിച്ചപ്പോഴേക്ക് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ വിറച്ചുപോയി, ശരീരം വിയർത്തുപോയി. ഒരു മാസത്തേക്ക് ജീവിക്കുമോ? നിങ്ങൾ വാങ്ങിയ കടം തിരിച്ചു തരാൻ അത്രമാത്രം സമയം ജീവിക്കാമെന്നുള്ള ഗ്യാരണ്ടി നിങ്ങൾക്കുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്ക് മഹാനവറുകൾ വിയർത്തുപോയി. അവിടുന്ന് പറയുന്നു, വേണ്ട, എനിക്ക് കടം വേണ്ട. ഒരു മാസം ജീവിക്കുമെന്നത് പോകട്ടെ, ഒരു സെക്കൻഡ് ഈ ഭൂമിന്റെ മുകളിൽ ഞാൻ ജീവിക്കുമെന്നുള്ള ഉറപ്പ് എനിക്കില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് കടം വേണ്ട. ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ മഹാന്മാരായ ആളുകൾ ഈ ഭൗതികമായ സുഖത്തിന്റെ ഈ സുഖമോ ആഡംബരങ്ങളോ അവർ കൊതിച്ചവരല്ല, അതവർ ആഗ്രഹിച്ചവരല്ല. ഈ ദുനിയാവ് മുഴുവനും പാടെ അവർ തലാഖ് ചൊല്ലിയവരാണ്. അതുകൊണ്ട് തന്നെ ഈ ദുനിയാവിന്റെ ഭൗതികമായ ചിന്താഗതികളുമായി എനിക്കത് വേണം, എനിക്ക് കൊട്ടാരങ്ങൾ വേണം, എനിക്ക് മറ്റേ സ്ഥാനങ്ങൾ വേണം, എനിക്ക് അധികാരങ്ങൾ വേണം, എനിക്ക് മറ്റേത് വേണം, ഓരോ ആഗ്രഹങ്ങളും ഇങ്ങനെ മനസ്സിൽ വെച്ച് നടക്കുന്നു. പക്ഷേ മരണത്തിന്റെ ചിന്തയില്ല, പരലോകത്തിന്റെ ഓർമ്മയില്ല. ആ നിലക്ക് ദുനിയാവുമായുള്ള ചിന്താഗതിയോടെയാണോ നമ്മൾ ജീവിക്കുന്നതെങ്കിൽ നമ്മുടെ ഖൽബൊരിക്കലും നന്നാകൂല. അതുപോലെ നമ്മുടെ ഹൃദയം ശുദ്ധമാകണോ? നമ്മുടെ ഹൃദയം ശുദ്ധമാകണോ? അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. എന്താണത്? നമ്മുടെ ഖൽബിൽ, നമ്മുടെ മനസ്സിൽ ഒരാളോടും ഒരു വൈരാഗ്യമുണ്ടായിക്കൂടാ. ഒരാളോടും വിദ്വേഷമോ പകയോ നമ്മുടെ മനസ്സിൽ വരാൻ പാടില്ല. അത് എത്ര ഇങ്ങോട്ട് ആക്രമിച്ചാലും, എന്ത് ഉപദ്രവങ്ങൾ നൽകിയാലും ഒരു
മുസ്ലിമിനോട്, ഒരു അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ വിശ്വസിച്ച ഒരു മുഅ്മിനിനോട്, ഒരു മുസ്ലിമിനോട് നമുക്ക് പക ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ പക ഉണ്ടായാൽ റബ്ബിന്റെ മാഫ് നമ്മൾക്ക് കിട്ടൂല. അതുകൊണ്ടല്ലേ ശഅബാൻ 15-ാമത്തെ രാവ് ബറാഅത്ത് രാവ്, ആ ബറാഅത്ത് രാവിന്റെ ഹദീസിൽ കാണാം, ബറാഅത്ത് രാവ് എല്ലാ ജനങ്ങൾക്കും അല്ലാഹു തആല ദോഷങ്ങളെ പുറത്തു കൊടുക്കുന്ന രാവാണ്, രാത്രിയാണ്. പക്ഷേ ചില ആളുകൾക്ക് അല്ലാഹു തആല അന്ന് പുറത്തു കൊടുക്കുന്നില്ല. ബറാഅത്തിന്റെ രാത്രി സർവ്വ മുഅ്മിനീങ്ങൾക്ക് റബ്ബ് തആല കുറ്റങ്ങൾ പുറത്തു കൊടുക്കുമ്പോ ചില ആളുകൾക്ക് അന്ന് ദോഷങ്ങൾ പുറത്തു കൊടുക്കുന്നില്ല. ആരാണത്? അതിൽപ്പെട്ട ഒരുത്തനാണ് ഇല്ലാലി മുശാഹിരിൻ, അതേ ഖൽബിൽ മനസ്സിൽ മറ്റുള്ളവരോട്, മറ്റുള്ള മുസ്ലിമീങ്ങളോട് പകവെച്ച് നടക്കുന്നവനാണോ? ഒരു മുസ്ലിമിനോട്, നിന്റെ ഒരു മുസ്ലിമായ സഹോദരനോട്, അത് കച്ചവടത്തിന്റെ കാരണമായാലും, പള്ളിയുടെ കാരണമായാലും, രാഷ്ട്രീയത്തിന്റെ കാരണമായാലും, സംഘടനയുടെ കാരണമായാലും, ഒരു മുസ്ലിമിനോട് നീ ഖൽബിൽ പകവെച്ച് നടക്കുന്നു, നിന്റെ മനസ്സിൽ വൈരാഗ്യമുണ്ടോ? അല്ലാഹു തആല ദോഷം പുറത്തു തരുന്നില്ല. നിന്റെ പാപങ്ങൾ അല്ലാഹു തആല പുറത്തു തരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഒരു ഹദീസിൽ, ഇമാം ത്വബറാനി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, തുറദുൽ അഅമാലു യൗമൽ ഇസ്നൈനി വൽ ഖമീസ്, എല്ലാ തിങ്കളാഴ്ച പകലും, തിങ്കളാഴ്ച പകലിലും വ്യാഴാഴ്ച പകലിലും ഓരോ മുസ്ലിം അവന്റെ ജീവിതത്തിൽ ചെയ്യുന്ന അമലുകളെല്ലാം റബ്ബിന് കാണിക്കപ്പെടുകയാണ്. ഫമിൻ മുസ്തഗ്ഫിരിൻ ഫയുഗ്ഫർ ലഹു, ആ ദിവസത്തിൽ തിങ്കളാഴ്ച ദിവസവും വ്യാഴാഴ്ച ദിവസം ആര് അല്ലാഹുവിനോട് പൊറുക്കൽ തേടുന്നുവോ അവർക്ക് അവരുടെ ദോഷങ്ങളെ പൊറുക്കപ്പെടുന്നു. വമിൻ തായിബിൻ, ആരെന്ന് തൗബ ചെയ്യുന്നു, ഫയുതാബു അലൈഹി, അവന്റെ തൗബ സ്വീകരിക്കപ്പെടുന്നു. പക്ഷേ അന്ന് ഏതൊരു മുസ്ലിം അല്ലാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുമ്പോ അല്ലാഹു തആല പുറത്തു കൊടുക്കുന്നു എങ്കിൽ ആര് തൗബ ചെയ്താലും ആ തൗബ സ്വീകരിക്കപ്പെടുന്നു എങ്കിലും, പക്ഷേ അന്ന് തൗബ സ്വീകരിക്കപ്പെടാത്ത, പാപമോചനം ലഭിക്കാത്ത ചില ആളുകളുണ്ട്. അല്ലാഹുവിന്റെ റസൂൽ ഹദീസിന്റെ അവസാനം പറയുന്നത് കാണാം, വയുറദ്ദു അഹ്ലുൽ ലഗായിനി ലിലഗായിനിഹിം ഹത്താ യതൂബൂ, ഖൽബിൽ വിദ്വേഷവും വൈരാഗ്യവും പകയും വെച്ച് നടക്കുന്നവരാണോ, നിന്റെ ദോഷങ്ങൾ റബ്ബ് തആല വ്യാഴാഴ്ച നിനക്ക് പുറത്തു തരൂല്ല. നീ തൗബ ചെയ്താലും നിന്റെ തൗബ റബ്ബ് തആല സ്വീകരിക്കില്ല. എത്രത്തോളം ഹത്താ യതൂബൂ, ആരോടാണോ നീ പകവെച്ച് നടക്കുന്നത് ആ പക നിന്റെ ഖൽബിൽ നിന്ന് മാറ്റിയെടുക്കണം. ആരോടാണോ നീ വിദ്വേഷം വെച്ച് നടക്കുന്നത് ആ വിദ്വേഷം നിന്റെ ഖൽബിൽ നിന്ന് മാറ്റാതെ, നിന്റെ പകകളെല്ലാം നീക്കിക്കളയാതെ നിനക്ക് റബ്ബ് തആല നിന്റെ തൗബാനെ സ്വീകരിക്കുന്നതല്ല. അതുകൊണ്ട് നമ്മുടെ ഹൃദയം നന്നാകണോ. ഒരു മുസ്ലിമിനോട് നമ്മുടെ മനസ്സിൽ പകവെച്ച് നടക്കരുത്. സുബ്ഹാനല്ലാഹ്, നമുക്ക് എന്തെല്ലാം കാരണങ്ങളെ കൊണ്ടാണ് നാം ഓരോരുത്തരോട് പകവെക്കുന്നത്. ഞാനൊരു ബിസിനസ് നടത്തുന്നു, ഞാനൊരു ഷോപ്പ് നടത്തുന്നു, ആ ഷോപ്പിന്റെ തൊട്ടടുത്ത് മറ്റൊരുത്തൻ വന്നുകൊണ്ട് ഒരു ഷോപ്പ് തുടങ്ങിയാൽ പിന്നീട് അവനോട് എനിക്ക് പകയാണ്, വൈരാഗ്യമാണ്. അവൻ എങ്ങനെയെങ്കിലും തകർന്നു പോകണമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
ചിന്തിക്കുന്നത്. അവന്റെ കച്ചവടം ഫൈലുകളാകണമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അതുപോലെ നിന്റെ വീട്ടിന്റെ തൊട്ടടുത്തുള്ള ഒരു മനുഷ്യൻ അവൻ 2 തട്ടിന്റെ വീട് കെട്ടുമ്പോൾ പിന്നീട് നിനക്ക് അവനോട് പകയാണ്, വൈരാഗ്യമാണ്. ഇങ്ങനെ അനാവശ്യമായ കാരണങ്ങൾ പിടിച്ചുകൊണ്ട് സുബ്ഹാനല്ലാഹ് എന്തെല്ലാം കാരണങ്ങളാണ്. ഇങ്ങനെ അനാവശ്യമായ കാരണങ്ങളെ കൊണ്ട് പലരോടും നമ്മൾ അസൂയയും വൈരാഗ്യവും പകയും വെച്ച് നടക്കുന്നില്ലേ? പിന്നെ എവിടെ നിന്നാണ് റബ്ബ് തആല നമ്മെ നന്നാക്കുന്നത്? നമ്മുടെ ഹൃദയം നന്നാകുന്നത് എവിടെയാണ്? ആ ഹൃദയം നന്നായില്ലെങ്കിൽ പിന്നെ നമ്മുടെ സംസാരം എങ്ങനെയാണ് നന്നാകുന്നത്? നമ്മുടെ ഖൽബ് നന്നായില്ലെങ്കിൽ നമ്മുടെ പ്രവർത്തനം എങ്ങനെയാണ് നന്നാകുന്നത്? നമ്മുടെ ഖൽബ് നന്നായില്ലെങ്കിൽ നമ്മുടെ സ്വഭാവം എങ്ങനെയാണ് നന്നാകുന്നത്? അതുകൊണ്ട് ഒരിക്കലും ഒരു മുസ്ലിമിനോടും നമ്മുടെ ഖൽബിൽ ഒരു കാരണം കൊണ്ടും നമ്മൾ പകവെച്ചുകൂടാ. ഒരിക്കലും നമുക്കൊരു മുസ്ലിമിന് യോജിച്ച കാര്യമല്ല അത്. പക, വൈരാഗ്യവും വിദ്വേഷവും എല്ലാം നമ്മുടെ മനസ്സിൽ നിന്ന് എടുത്തു മാറ്റണം. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അല്ലാഹുവിന്റെ സ്വർഗം നമുക്ക് വേണോ? സ്വർഗത്തിന്റെ ഉള്ളിലേക്ക് കാല് വെക്കണോ? ഖൽബിൽ പകയുള്ളവനിക്ക് ഒരിക്കലും സ്വർഗത്തിന്റെ ഉള്ളിലേക്ക് അകത്തേക്ക് കാൽ വെക്കാൻ കഴിയില്ല. ഒരിക്കലും കഴിയില്ല. അത് പരിശുദ്ധമായ ഖുർആനല്ലേ പറഞ്ഞത്? യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. പരലോകം, ആ പരലോകം എങ്ങനെയുള്ള ലോകമാണ്? അവിടെ നിങ്ങളെ സമ്പത്തുകൾ ഉപകരിക്കുകയില്ല. ഞാൻ വലിയ കോടീശ്വരനാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് അവിടെ രക്ഷപ്പെടാമെന്നുള്ള ചിന്ത വേണ്ട. നിന്റെ മുതൽ കൊണ്ട് അവിടെ നിനക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. എനിക്ക് കുറെ മക്കളുണ്ടോ? ആ മക്കളെ കൊണ്ടും അവിടെ വിജയിക്കാൻ കഴിയില്ല. നീ വലിയ അധികാരമുള്ളവനാണോ? നിന്റെ അധികാരം കൊണ്ട് രക്ഷപ്പെടാൻ കഴിയില്ല. ജനസ്വാധീനമുള്ളവനാണോ? നിന്റെ ജനസ്വാധീനങ്ങളെ കൊണ്ട് രക്ഷപ്പെടാൻ കഴിയില്ല. അതൊന്നുകൊണ്ടും രക്ഷപ്പെടാൻ കഴിയാത്തൊരു ദിവസം സാധുക്കളായ നമുക്കൊക്കെ വരാറുണ്ട് കേട്ടോ. അന്ന് രക്ഷപ്പെടുന്നവരാരാ? അന്ന് സ്വർഗത്തിൽ കാലുവെക്കുന്നവരാരാ? ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. നല്ല സുരക്ഷിതമായ, പകയില്ലാത്ത, വൈരാഗ്യങ്ങളില്ലാത്ത, വിദ്വേഷങ്ങളില്ലാത്ത, അസൂയയില്ലാത്ത, കിബിറില്ലാത്ത, അഹങ്കാരമില്ലാത്ത ശുദ്ധമായ മനസ്സിന്റെ ഉടമകളാരാണോ അവർക്ക് മാത്രമേ സ്വർഗത്തിലേക്ക് കടക്കാൻ കഴിയുകയുള്ളൂ. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം വിദ്വേഷം വെച്ചവരായി ഒരു മുസ്ലിമിനോട് പകവെച്ചുകൊണ്ട് പെട്ടെന്ന് മരണപ്പെട്ടു പോയാൽ അള്ളാന്റെ സ്വർഗത്തിൽ കാലുകുത്താൻ നമുക്ക് സാധ്യമല്ല. ആ ശുദ്ധമായ ഖൽബിന്റെ ഉടമയാകണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനത്തെ പള്ളിയിൽ സ്വഹാബത്തിന്റെ കൂടെ ഇരിക്കുമ്പോൾ ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനോട് പറയുന്നു, ഇപ്പോൾ ഇതാ ഈ ഒരു വാതിലിലൂടെ, ഡോറിലൂടെ സ്വർഗത്തിലേക്ക് പോകുന്ന ഒരു മനുഷ്യൻ കടന്നു വരുന്നു. സ്വർഗത്തിലേക്ക് പോകുന്നവരാണ് ഇപ്പോൾ ഈ ഡോറിലൂടെ അകത്തേക്ക് വരാനുണ്ട്. ഇത് പറഞ്ഞപ്പോ സ്വഹാബത്ത് ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. ആരായിരിക്കും അതിലൂടെ കടന്നു വരുന്നത്? അദ്ദേഹം വലിയ ഭാഗ്യവാനായിരിക്കുമല്ലോ, വലിയ ഇബാദത്തുകാരനായിരിക്കുമല്ലോ. അങ്ങനെ ഇങ്ങനെ കാത്തു നിൽക്കുമ്പോ ഒരു സാധുവായ ഒരു സ്വഹാബി കയ്യിൽ 2 ചെരുപ്പും പിടിച്ചുകൊണ്ട് അവിടത്തേക്ക് കടന്നു വരുന്നു.
വന്നു ഒരു മൂലയിലിരിക്കുന്നു. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു. രണ്ടാമത്തെ ദിവസം അതുപോലെ പള്ളിയിൽ ഒരുമിച്ച് കൂടുന്നു. അന്നും അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, ഇപ്പോൾ ഇതാ ഈ ഡോറിലൂടെ അല്ലാഹുവിന്റെ സ്വർഗത്തിലേക്ക് പോകുന്നവരാള്, സ്വർഗം പ്രവേശനം ലഭിക്കുന്നവരാള് ഇതിലൂടെ ഇപ്പോൾ കടന്നു വരും കേട്ടോ. സ്വഹാബത്ത് ഇങ്ങനെ കാത്തു നിൽക്കുന്നവരായിരിക്കാം വരുന്നത്. നോക്കുമ്പോൾ ഒന്നാമത്തെ ദിവസം ആരാണോ വന്നത് അതേ സ്വഹാബി കടന്നു വരുന്നു. മൂന്നാമത്തെ ദിവസവും ഒരുമിച്ച് കൂടുന്നു. അന്നും അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, ഈ ഡോറിലൂടെ സ്വർഗത്തിലേക്ക് പോകുന്നവരാൾ ഇപ്പോൾ കടന്നു വരുന്നു. സുബ്ഹാനല്ലാഹ്. സ്വഹാബത്ത് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ അതേ സ്വഹാബി ഇതിലൂടെ കടന്നു വരുന്നു. അപ്പോൾ അബ്ദുല്ലാഹി ഇബ്നു അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ചിന്തിക്കുകയാണ്, അല്ലാഹ് എന്തൊരു വലിയ പവറാണ് ഇയാൾക്ക് കിട്ടിയത്. അല്ലാഹുവിന്റെ സ്വർഗം ഉറപ്പായ ഒരു മനുഷ്യനാണല്ലോ. ഇയാളെ ജീവിതം എത്ര സംശുദ്ധമായിരിക്കാം, ഇദ്ദേഹത്തിന്റെ ഇബാദത്തുകൾ എത്ര വലുതായിരിക്കാം. ഈ സ്വർഗം നേടാൻ ഇദ്ദേഹം ചെയ്ത അമലുകൾ ഇബാദത്തുകൾ എന്തായിരിക്കാം. അങ്ങനെ ആലോചിച്ച അബ്ദുല്ലാഹി ഇബ്നു അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു ആ സ്വഹാബിന്റെ അരികിൽ പോയി പറയുന്നു, എനിക്ക് നിങ്ങളെ കൂടെ നിങ്ങളെ ഒന്നിച്ചൊരു 3 ദിവസം താമസിക്കണം. നിങ്ങളെ വീട്ടിൽ ഒന്നിച്ച് എനിക്ക് താമസിക്കണം. നിങ്ങളെ വീട്ടിലേക്കൊന്ന് ഞാൻ വരട്ടെയോ? അപ്പോൾ അദ്ദേഹം സമ്മതം കൊടുക്കുന്നു. അബ്ദുല്ലാഹി ഇബ്നു അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി താമസിക്കുന്നു 3 ദിവസം. 3 ദിവസം അദ്ദേഹം നിരീക്ഷിക്കുകയാണ് ഈ സ്വഹാബിയുടെ അമലുകൾ എന്താണ്. ഇദ്ദേഹം രാത്രി ഉറങ്ങാതെ ഇബാദത്ത് എടുക്കുന്നുണ്ടോ? ഇദ്ദേഹം പകല് സമയം നോമ്പ് നോക്കുന്നുണ്ടോ? ഇദ്ദേഹം എല്ലാ സമയം ഖുർആൻ ഓതുന്നുണ്ടോ? എല്ലാ സമയം ദിക്റുകൾ ചൊല്ലുന്നു? ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. 3 ദിവസമായി പക്ഷേ കാണുന്നില്ല. രാത്രി സമയത്ത് ഉറങ്ങാതെ നിസ്കരിക്കുന്ന കാഴ്ച കാണുന്നില്ല. പകല് സമയം നോമ്പ് പിടിക്കുന്നതും കാണുന്നില്ല. സദാസമയം ദിക്റുകളോ ഖുർആനോ ഒന്നും കാണുന്നില്ല. അവസാനം 3-ാമത്തെ ദിവസം അബ്ദുല്ലാഹി ഇബ്നു അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു ആ മനുഷ്യനോട് പറയുകയാണ്, സഹോദരാ, ഞാൻ നിങ്ങളെ കൂടെ കൂടാൻ കാരണം എന്താണെന്നറിയോ? അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനത്തെ പള്ളിയിൽ ഞങ്ങൾ ഇരിക്കുമ്പോൾ നിങ്ങൾ വരുന്നതിനേക്കാൾ മുമ്പ് ആ പള്ളിയുടെ ഒരു വാതിൽ കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഈ വാതിലിലൂടെ കടന്നു വരുന്നത് സ്വർഗത്തിലേക്ക് പോകുന്ന ആളായിരിക്കുമെന്ന്. നോക്കുമ്പോൾ 3 ദിവസം കടന്നു വന്നത് നിങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്ത അമൽ എന്താണ്, നിങ്ങളെ ഇബാദത്തുകൾ എന്താണ് എന്ന് നോക്കാനാണ് ഞാൻ ഇവിടെ വന്നുകൂടിയത്. ആ സമയം ആ സ്വഹാബി പറയുന്നു, അബ്ദുല്ലാഹി ഇബ്നു അംർ ബിൻ ആസിനോട് പറയുന്നു, ഞാൻ വലിയ ഇബാദത്തുകാരനല്ല, ഞാൻ കൂടുതൽ ഇബാദത്ത് ചെയ്തവനല്ല. പക്ഷേ അല്ലാഹുവിന്റെ റസൂൽ അങ്ങനെ പറയാനുള്ള രഹസ്യം അതെന്റെ ജീവിതത്തിൽ എന്റെ ജീവിതത്തിൽ ഞാൻ പാലിച്ചു വരുന്നൊരു കാര്യമാണ്. എന്താണറിയോ? എന്റെ ജീവിതത്തിൽ ഞാൻ ഒരാളോട് പകവെക്കാറില്ല. ഒരു മുസ്ലിമിനോടും എന്റെ കൽബിൽ വൈരാഗ്യമില്ല. ഒരു മുസ്ലിമിനോടും എന്റെ ഹൃദയത്തിൽ വെറുപ്പില്ല. എന്നോട് എന്ത് അക്രമം ചെയ്താലും ഇങ്ങോട്ട് എന്ത് ഉൾമ ചെയ്താലും ഞാൻ ഒരാളോടും വിദ്വേഷമോ പകയോ അർശമോ ദ്വേഷമോ വെറുപ്പോ ഒന്നും അവരോട് കാണിക്കാറില്ല. അതുകൊണ്ടായിരിക്കാം
അല്ലാഹുവിന്റെ ഹബീബ് അങ്ങനെ പറഞ്ഞത് എന്ന് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹുവോട് പറയുന്നു. ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെ ശുദ്ധമായ ഖൽബിന്റെ ഉടമകളാണോ അവർക്ക് മാത്രമേ അല്ലാഹുവിന്റെ സ്വർഗത്തിലേക്ക് പോകാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടല്ലേ അല്ലാഹു പരിശുദ്ധമായ ഖുർആനിൽ നമുക്കൊരു ദുആ പഠിപ്പിച്ചു തന്നത്. റബ്ബനഗ്ഫിർ ലനാ വലിഇഖ്വാനിന الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. എല്ലാവരും ദുആരക്കാൻ അല്ലാഹു പഠിപ്പിച്ച ഒരു ദുആയാണ്, പ്രാർത്ഥനയാണ്. റബ്ബന ഗ്ഫിർ ലനാ, അല്ലാഹുവേ നീ ഞങ്ങൾക്ക് പുറത്തു തരണം. ഞങ്ങൾക്ക് മാത്രം പുറത്തു തന്നാ പോരാ. വലിഇഖ്വാനില്ലദീന സബഖൂനാ ബിൽ ഈമാൻ, മുഅ്മിനായി മുസ്ലിമായി ജീവിച്ച് ഞങ്ങൾക്ക് മുമ്പ് ഇവിടെ ജീവിച്ച് മരണപ്പെട്ടു പോയ ആളുകൾ, നമ്മുടെ ഉപ്പാപ്പമാരുണ്ട്, നമ്മുടെ ഉമ്മാമ്മമാരുണ്ട്, നമ്മുടെ പൂർവികന്മാരുണ്ട്, അവർക്കെല്ലാം നീ പുറത്തു കൊടുക്കണേ അല്ലാഹ്. റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا. الله മുഅ്മിനീങ്ങളോട് എന്റെ ഹൃദയത്തിൽ, ഞങ്ങളുടെ ഹൃദയത്തിൽ ഒരിക്കലും നീ വൈരാഗ്യമോ വിദ്വേഷമോ പകയോ നൽകല്ല അല്ലാഹ്. എന്തൊരു നല്ല ദുആയാണ്, എന്തൊരു അർത്ഥവത്തായ ദുആയാണ്. പരസ്പരം വെറുപ്പും വിദ്വേഷവും വൈരാഗ്യവും അരിശവും വെച്ച് നടക്കുന്ന ആളുകൾ ഈ ദുആ അധികരിപ്പിക്കണം. റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനില്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ. അല്ലാഹുവേ, ഒരു മുഅ്മിനോടും ഞങ്ങളുടെ ഖൽബിൽ പക നൽകല്ല അല്ലാഹ്, വൈരാഗ്യം നൽകല്ലേ അല്ലാഹ്. പക്ഷെ നമ്മുടെ അവസ്ഥയോ സുബ്ഹാനല്ലാഹ്, ഒരു വീട്ടിൽ 10 ആളുണ്ടെങ്കിൽ 10 ആള് 10 വിധമാണ്. സുബ്ഹാനല്ലാഹ്, ജ്യേഷ്ഠനിക്ക് അനുജനോട് വൈരാഗ്യമാണ്, അനുജനിക്ക് ജ്യേഷ്ഠനോട് അരിശമാണ്. അല്ലേ? ഇങ്ങനെ ഒരു വീട്ടിൽ തമ്മിൽ വൈരാഗ്യം, ഒരു കുടുംബത്തിൽ പരസ്പരം വൈരാഗ്യങ്ങള്. സുബ്ഹാനല്ലാഹ്, ഒരു സംഘടനയിൽ കൂടി പ്രവർത്തിക്കുമ്പോൾ ആ സംഘടനയിൽ പരസ്പരം വൈരാഗ്യങ്ങള്, വിദ്വേഷങ്ങള്, പകയ്. സുബ്ഹാനല്ലാഹ്, കണ്ടാൽ സെക്രട്ടറിക്ക് പറ്റൂല, സെക്രട്ടറിനെ കാണുമ്പോ പ്രസിഡന്റിന് പറ്റൂല, കമ്മിറ്റിക്കാർക്ക് പ്രസിഡന്റ് പറ്റൂല. സുബ്ഹാനല്ലാഹ്, ഒരു ജമാഅത്തിൽ എത്രയെല്ലാം ഭിന്നിപ്പുകളാണ്, കുഴപ്പങ്ങളാ. എന്തേ കാരണം? നമ്മുടെ മനസ്സ് നന്നായില്ല, നമ്മുടെ ഖൽബിൽ പകയ മാത്രമേ നിറഞ്ഞുപോയി. അവനെ എങ്ങനെ എനിക്ക് തകർക്കാൻ കഴിയുമെന്ന ചിന്തയില്ലേ നമ്മുടെ ഓരോരുത്തന്റെ മനസ്സിലുള്ളത്. മറ്റൊരുത്തൻ വലിയ ഉയരങ്ങളിലേക്ക് എത്തുമ്പോ അവൻ ഉയരങ്ങളിലേക്ക് എത്തുന്നത് എനിക്ക് കണ്ടുകൂടാ. അവനെ ഒന്ന് എങ്ങനെ തായോട്ടിറക്കണമെന്ന് ഞാൻ ചിന്തിക്കുന്നു. ഒരുത്തൻ ബിസിനസ് നന്നാകുമ്പോ അവന്റെ ബിസിനസ് തകർന്ന് അവൻ എങ്ങനെ പാപ്പറാകണമെന്ന് ഞാൻ ചിന്തിക്കുന്നു. ഇങ്ങനെ പരസ്പരം വൈരാഗ്യങ്ങളും വിദ്വേഷങ്ങളും നമ്മുടെ കൽബിലങ്ങ് നിറഞ്ഞു പോയാൽ റബ്ബിന്റെ സഹായം നമുക്ക് കിട്ടുമോ? സുബ്ഹാനല്ലാഹ്, നമ്മളെല്ലാവരും പരസ്പരം സ്നേഹിച്ച് ജീവിക്കേണ്ടവരല്ലേ? പരസ്പരം യോജിപ്പോടെ ജീവിക്കേണ്ടവരല്ലേ? അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽപ്പെട്ട മുഅ്മിനീങ്ങൾ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് പുറത്തുള്ളവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽപ്പെട്ടവരായ മുഅ്മിനീങ്ങൾ, മുസ്ലിമീങ്ങൾ പരസ്പരം സ്നേഹിച്ചിട്ടല്ലേ ജീവിക്കേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു ഹദീസിൽ കാണാം,
നാളെ പരലോകത്ത് അർശിന്റെ സൈഡിൽ, അർശിന്റെ ചുറ്റുഭാഗത്ത് അല്ലാഹു തആല കുറെ ആളുകൾക്ക് കസേരകൾ ഇങ്ങനെ വെച്ചു കൊടുക്കുകയാണ്. നല്ല സുന്ദരമായ കസേരകൾ ഇങ്ങനെ വെച്ചു കൊടുക്കുന്നു. വുജൂഹുഹും കൽ ഖമരി ലൈലത്തുൽ ബദർ, അവരെ മുഖമാണെങ്കിലോ 14 രാവിലെ നിലാവിനെ പോലെ തിളങ്ങുന്ന മുഖങ്ങളാണ്. നല്ല ശോഭിക്കുന്ന മുഖമുള്ള ആളുകൾ അർശിന്റെ ചുറ്റുഭാഗത്ത് കസേരന്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, യഫ്സഉൻ നാസ് വഹും ലാ യഫ്സഊൻ. അവരടുക്കിലേക്ക് ജനങ്ങൾ ഇങ്ങനെ അഭയം തേടി വരികയാണ്. പക്ഷേ അവർ ഒരാളടുത്തേക്കും അഭയം തേടി പോകുന്നില്ല. ജനങ്ങളെല്ലാം അവരെ ഭയപ്പെടുകയാണ്. അവർ ഒരാളെയും ഭയപ്പെടുന്നില്ല. وهم أولياء الله الذين لا خوف عليهم ولا هم يحزنون. അവർ അല്ലാഹുവിന്റെ ഔലിയാക്കളാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോ അർശിന്റെ ചുറ്റുഭാഗത്ത് ഇങ്ങനെ ഒരു കൂട്ടം ആളുകൾക്ക് അല്ലാഹു തആല അർശിൽ കുർസി വലിയൊരു കസേര വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോ സ്വഹാബത്ത് നബിയോട് ചോദിക്കുന്നു, മൻ ഹൗലാഇ യാ റസൂലല്ലാഹ്. പൊന്നാര നബിയേ, ഇത്രമാത്രം വലിയ സ്ഥാനം ലഭിക്കുന്നവരാരാണ്? ഈ വലിയ പവർ കിട്ടിയ മനുഷ്യരാരാണ് നബിയേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മറുപടി എന്താ? ഉമുൽ മുതഹബ്ബൂന ഫില്ലാഹ്. ആരാണറിയോ? അത് പരസ്പരം സ്നേഹിച്ച് ജീവിച്ച മനുഷ്യന്മാരാണ്. മുഅ്മിനീങ്ങളെ, മുസ്ലിമായ സഹോദരന്മാരോട് സ്നേഹം കാണിച്ചുകൊണ്ട് വളരെ മഹബ്ബത്തോടെ, വളരെ സ്നേഹത്തോടെ ജീവിച്ച് മരണപ്പെട്ടു പോയ ആളുകളാണ്. അവർക്ക് അല്ലാഹു തആല അർശിന്റെ ചുറ്റുഭാഗത്തിരിക്കാനുള്ള സുന്ദരമായ കസേരകൾ വെച്ചു കൊടുക്കുമെന്ന് മാത്രമല്ല, അവരുടെ മുഖങ്ങളോ അതേ 14-ാം രാത്രി നല്ല തിളങ്ങുന്ന ചന്ദ്രനെ പോലെയുള്ള മുഖമാണ്. അത്രക്കും വലിയ പവറാണ് പരസ്പരം സ്നേഹിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് അല്ലാഹു തആല കൊടുക്കുന്നത്. രാത്രി എണീച്ച് തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്ക് നല്ല അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞത്. അല്ലെങ്കിൽ പകൽ സമയം കൊല്ലം മുഴുവനും നോമ്പ് നോക്കുന്ന ആളുകൾക്ക് അല്ലാഹു തആല കൊടുക്കുമെന്നല്ല പറയുന്നത്. പരസ്പരം മുസ്ലിമീങ്ങളോട് സ്നേഹം കാണിച്ചുകൊണ്ട് ജീവിക്കുന്നവർ. ഒരു മുസ്ലിമിനെ നമ്മൾ സ്നേഹിക്കുകയാണ് വേണ്ടത്, പക വെച്ച് നടക്കുകയല്ല വേണ്ടത്, വൈരാഗ്യം വെച്ച് നടക്കുകയല്ല വേണ്ടത്. ഒരു മുസ്ലിമിനെ കാണുമ്പോൾ അവനോട് നമുക്ക് സ്നേഹം തോന്നണം. അതുകൊണ്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, തബസ്സുക ഈ വജ്ഹി അഖീക സദഖ. നിന്റെ ഒരു മുസ്ലിമായ സഹോദരന്റെ മുഖത്ത് നോക്കി നീ ഒരു സ്മൈൽ കൊടുക്കുന്നത്, ഒരു പുഞ്ചിരി കൊടുക്കുന്നത്, അതുപോലും സദഖയുടെ പുണ്യം ലഭിക്കുന്ന ഇബാദത്താണ്. മുസ്തഫായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു മുസ്ലിമിനെ കാണുമ്പോൾ അവനോട് നമുക്ക് സ്നേഹമാണ് തോന്നേണ്ടത്. അരിശമോ വിദ്വേഷമോ പകയോ വൈരാഗ്യമോ അല്ല. നമ്മുടെ ഖൽബിൽ പകയുണ്ടോ? ആ ഖൽബ് ഒരിക്കലും നന്നാവൂല. ഖൽബ് നന്നായില്ലേ നിന്റെ നാക്ക് നന്നാവൂല, നിന്റെ പ്രവർത്തനങ്ങൾ നന്നാകൂല, നിന്റെ സ്വഭാവം നന്നാവൂല. അതുകൊണ്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അർശിന്റെ തണല് കിട്ടുന്ന ആളുകളെ കൂട്ടത്തിൽ എണ്ണുമ്പോൾ അതിൽ അല്ലാഹുവിന്റെ റസൂൽ എണ്ണിയത് റജുലാനി തഹബ്ബാ ഫില്ലാഹ്. അല്ലാഹുക്ക് വേണ്ടി സ്നേഹിച്ച 2 പുരുഷന്മാർ, അള്ളാന്റെ പൊരുത്തത്തിന് വേണ്ടി സ്നേഹിച്ച 2 പുരുഷന്മാർ. പാതിരാ സമയത്ത് എണീച്ചുകൊണ്ട് തഹജ്ജുദ് നിസ്കരിക്കുന്നവർ എന്നല്ല പറയുന്നത്.
പകല് സമയം മുഴുവനും സുന്നത്ത് നോമ്പ് നോക്കുന്നവര് എന്നല്ല പറയുന്നത്. പിന്നെയോ മുസ്ലിമീങ്ങളോട് സ്നേഹം, രണ്ട് മുസ്ലിം പരസ്പരം സ്നേഹിച്ച് അള്ളാന്റെ പൊരുത്തത്തിന് വേണ്ടി, പടച്ചവന്റെ പൊരുത്തത്തിന് വേണ്ടി നിങ്ങൾ സ്നേഹിച്ചോ, അർശിന്റെ തണൽ കിട്ടുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. ഞാൻ പറഞ്ഞു വരുന്നത്, ശുദ്ധമായ മനസ്സിന്റെ ഉടമകളാകണം, നല്ല ക്ലിയറായ വൃത്തിയുള്ള ഹൃദയത്തിന്റെ ഉടമകളാകണം. ഒരു മുസ്ലിമിനോടും നമുക്ക് പക ഉണ്ടാകരുത്. ചിലപ്പോ ഇങ്ങോട്ട് എന്തെങ്കിലും പക, നമുക്ക് എന്തെങ്കിലും ഇഷ്ടമില്ലാത്ത സംഗതികൾ ചെയ്താലും നമുക്ക് അങ്ങോട്ട് പക വേണ്ട. ഹൃദയത്തിൽ വൈരാഗ്യമോ വിദ്വേഷമോ നമുക്ക് വേണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു ഹദീസിൽ കാണാം സലാസുൻ, മൂന്ന് കൂട്ടരാളുകൾ ഹാസബഹുമുല്ലാഹു മൻ കുന്ന ഫീഹി ഹാസബഹുല്ലാഹു ഹിസാബൻ യസീറാ. മൂന്ന് വിഭാഗം ആളുകൾ, അല്ലെങ്കിൽ മൂന്ന് ഗുണങ്ങളുള്ള ആളുകൾ, അല്ലാഹു അവരെ ചെറിയൊരു ഹിസാബ് എടുത്തുകൊണ്ട് അവരെ സ്വർഗത്തിലേക്ക് കടത്തും. വേറെ ചില റിവായത്തുകളിൽ തീരെ വിചാരണയില്ലാതെ, ഹിസാബില്ലാതെ തന്നെ സ്വർഗത്തിലേക്ക് പോകുമെന്നും നമുക്ക് കാണാം. മൂന്ന് കൂട്ടരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോ സഹാബത്ത് ചോദിക്കുന്നു, മാഹുന്ന യാ റസൂലല്ലാഹ്, ഏതാണ് ആ മൂന്ന് കാര്യങ്ങള്? അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നു, തസിലു മൻ ഖതഅക വതുഅതി മൻ ഹറമക വതഅഫു അമ്മൻ ളലമക. അള്ളാന്റെ ഹബീബ് പറയുകയാണ്, തസിലു മൻ ഖതഅക, അതേ നിന്നോടുള്ള നിന്റെ കുടുംബബന്ധം മുറിക്കുന്ന ആളാരാണോ, ആ കുടുംബബന്ധം മുറിച്ചവനോട് നീ അങ്ങോട്ട് കുടുംബബന്ധം ചേർക്കുക. നിന്നെ കല്യാണത്തിന് നീ അടുത്ത കുടുംബക്കാരനാണ്, പക്ഷേ നിന്റെ കുടുംബത്തിൽപ്പെട്ട ഒരാള് അവന്റെ മകളുടെ കല്യാണം നടക്കുമ്പോൾ അവൻ കല്യാണത്തിന് ക്ഷണിച്ചില്ല, നിന്നുമായി നിന്റെ ബന്ധങ്ങൾ അങ്ങനെ മുറിച്ചു. പക്ഷേ അതുകൊണ്ട് നീ നിന്റെ മകളെ കല്യാണം നടത്തുന്ന സമയത്ത് നീ ഒരിക്കലും ചിന്തിക്കരുത്, എന്നെ അവന്റെ മകളുടെ കല്യാണം നടക്കുമ്പോ അവൻ കല്യാണത്തിന് വിളിക്കാത്തവനാണല്ലോ, അതുകൊണ്ട് ഞാൻ എന്റെ മകളെ കല്യാണം നടക്കുമ്പോ അവനെ ഞാൻ വിളിക്കൂല. അങ്ങനൊരു തീരുമാനം നീ എടുക്കല്ല കേട്ടോ. നിനക്ക് ഇങ്ങോട്ട് ബന്ധം മുറിക്കുന്നവനാണ് എങ്കിൽ നീ അങ്ങോട്ട് ബന്ധം ചേർക്കുന്നവനാകണം. ഒരിക്കലും നീ ബന്ധം മുറിക്കുന്നവനാകാൻ പാടില്ല. ഇങ്ങോട്ട് കുടുംബബന്ധം മുറിക്കുമ്പോ നീ അങ്ങോട്ട് ചേർക്കുന്നവനാണോ, ഹിസാബ് കൂടാതെ റബ്ബിന്റെ സ്വർഗത്തിലേക്ക് പോകാൻ എനിക്ക് സാധിക്കും കേട്ടോ. പെരുന്നാൾ ദിവസം നിന്റെ വീട്ടിലേക്ക് അവൻ വന്നില്ല, നിന്റെ കുടുംബത്തിൽപ്പെട്ടവൻ പെരുന്നാളിന്റെ ദിവസം വന്നില്ല, അതുകൊണ്ട് നീ അങ്ങോട്ട് പെരുന്നാളിന് പോകാതിരിക്കണ്ട. അല്ലെങ്കിൽ മറ്റേതെങ്കിലും നിന്റെ വീട്ടിൽ ഒരാൾ മരിച്ചു, ആ മരിച്ചപ്പോ നിന്റെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ നിന്റെ വീട്ടിലേക്ക് വന്നില്ല, അപ്പോ നീ അവന്റെ വീട്ടിൽ വല്ല മരണം നടക്കുമ്പോ, എന്റെ വീട്ടില് എന്റെ ഭാര്യ മരിച്ചപ്പോ, എന്റെ മകള് മരിച്ചപ്പോ, എന്റെ ഉപ്പ മരിച്ചപ്പോ അവൻ വന്നില്ലല്ലോ, അതുകൊണ്ട് അവന്റെ വീട്ടിൽ മരണപ്പെട്ടാൽ ഞാൻ അങ്ങോട്ട് പോവില്ല എന്ന തീരുമാനം നീ എടുക്കാൻ പാടില്ല. ഇങ്ങോട്ട് ബന്ധം മുറിക്കുന്നവരോട് നീ അങ്ങോട്ട് ബന്ധം ചേർക്കുന്നവനാണോ, ഹിസാബ് കൂടാതെ സ്വർഗത്തിലേക്ക് പോകാൻ കഴിയും. രണ്ടാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മൻ ഹറമക, നിനക്ക് തടഞ്ഞവർക്ക് നീ കൊടുക്കണം. ഇങ്ങോട്ട് തരുന്നതിനെ തടഞ്ഞവനിക്ക് അങ്ങോട്ട് നീ കൊടുക്കണം. നീ ഒരിക്കൽ അതേ കഷ്ടമെന്ന് പ്രയാസപ്പെട്ടപ്പോ, അതേ ഒരാള് വന്ന് പ്രയാസപ്പെട്ടപ്പോ നീ നിന്റെ സഹോദരനോട്, നിന്റെ സ്നേഹിതനോട് പോയി 1000 ഉറുപ്പിക കടം ചോദിച്ചു.
നിന്റെ മകളെ മരുന്നിന് കൂട്ടിക്കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ നിന്റെ ഭാര്യനെ മരുന്നിന് കൊണ്ടുപോകാൻ പണമില്ലാത്തപ്പോ നിന്റെ അടുത്ത അയൽവാസിയോടോ നിന്റെ സ്നേഹിതനോടോ 1000 ഉറുപ്പിക കടം ചോദിച്ചു. അവൻ തന്നില്ല. ഒരു 2 മാസം കഴിയുമ്പോഴേക്ക് അവൻ വന്നുകൊണ്ട് ഒരു ദിവസം നിന്നോട് 1000 ഉറുപ്പിക കടം ചോദിച്ചു. അപ്പൊ നീ 2 മാസം മുമ്പ് എന്റെ മകളെ ഞാൻ മരുന്നിന് കൂട്ടിക്കൊണ്ടുപോകാൻ പണമില്ലാത്തപ്പോ നിന്നോട് 1000 ഉറുപ്പിക കടം ചോദിച്ചപ്പോ നീ തന്നിട്ടുണ്ടോ? നീ അന്ന് എനിക്ക് 1000 കടം ചോദിച്ചപ്പോ തന്നില്ലല്ലോ, അതുകൊണ്ട് നിനക്ക് ഞാൻ തരൂല. ഇങ്ങനെ പറയാൻ പറ്റൂല. അത് നല്ല സ്വഭാവമല്ല. നിനക്ക് തടഞ്ഞവനിക്ക് അങ്ങോട്ട് കൊടുക്കണം. എന്ത് തടഞ്ഞാലും നീ അങ്ങോട്ട് കൊടുക്കണം. അവൻ തന്നില്ല എന്ന ചിന്ത നിന്റെ മനസ്സിൽ വേണ്ട. അതുപോലെ മൂന്നാമത് എനിക്ക് ഇങ്ങോട്ട് ആക്രമിച്ചവനിക്ക് മാഫ് കൊടുക്കണം. നിന്നെ ആക്രമിച്ചവനിക്ക് മാഫ് കൊടുക്കണം. നിനക്ക് പൊരുത്തപ്പെട്ടു കൊടുക്കണം. അത് നിന്റെ നല്ല സ്വഭാവമാണ്. നിന്നെ ഒരാൾ ആക്രമിച്ചു, അങ്ങനെ 1 മാസം കഴിയുമ്പോൾ അയാൾ ഉംറക്ക് പോവുകയാണ്. അങ്ങനെ ഉംറക്ക് പോകുമ്പോ നിന്റെ അടുക്കൽ വന്ന് മാഫ് ചോദിച്ചു, എനിക്ക് പൊരുത്തപ്പെട്ടു തരണമെന്ന്. അപ്പോ നിനക്ക് ഞാൻ പൊരുത്തപ്പെട്ടു വരൂല, നീ എന്നെ വെറുതെ തല്ലിയവനല്ലേ, നീ എന്നെ ചീത്ത വിളിച്ചവനല്ലേ, നീ അങ്ങനെ ചെയ്തവനല്ലേ, എനിക്ക് ഞാൻ പൊരുത്തപ്പെട്ടു തരൂല എന്നൊരിക്കലും ഒരു മുസ്ലിമും പറയാൻ പറ്റൂല. ഒരു നല്ല മുസ്ലിമിന്റെ സ്വഭാവമല്ല. ആര് ആക്രമിച്ചാലും അങ്ങോട്ട് മാഫ് കൊടുക്കണം. ഇത് പരിശുദ്ധമായ ഖുർആനിലെ പറയുന്നത്, ഇത് നീ എപ്പോഴും നല്ലത് കൊണ്ടങ്ങോട്ട് പ്രതികരിക്കണം. നല്ലതുകൊണ്ട് തിന്മയെ തടുക്കണം. ചീത്ത സ്വഭാവങ്ങളെ കൊണ്ട് നീ തടുക്കാൻ പാടില്ല. നീ തിന്മക്ക് തിന്മ കൊണ്ട് പ്രതികരിക്കാൻ പാടില്ല. തിന്മക്ക് നല്ലത് കൊണ്ട് പ്രതികരിക്കണം. ഉപദ്രവിച്ചവനിക്ക് അങ്ങോട്ട് ഉപകാരം ചെയ്യണം. ആക്രമിച്ചവനിക്ക് അങ്ങോട്ട് ഉപകാരം ചെയ്യണം. അതാണ് ഏറ്റവും നല്ല സ്വഭാവം. ആ സ്വഭാവമുള്ളവനാണോ എനിക്ക് നാളെ മരണപ്പെട്ട് ആഖിറത്തിൽ ചെന്നാൽ ഒരു വിചാരണയും കൂടാതെ അല്ലാഹുവിന്റെ സ്വർഗത്തിലേക്ക് കടക്കാൻ കഴിയും. വിട്ടു ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ മനസ്സിൽ ഒരിക്കലും ഒരാളോട് ഒരു വിദ്വേഷവും നമുക്കുണ്ടാകാൻ പാടില്ല. വൈരാഗ്യം വെക്കാൻ പാടില്ല. പക ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ മനസ്സിൽ ഒരു മുസ്ലിമിനോടും വിദ്വേഷവും വൈരാഗ്യവും പകയും വെച്ച് നടക്കാൻ പറ്റൂല. നല്ല ശുദ്ധമായ ഖൽബ്, ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം, നല്ല സുരക്ഷിതമായ സംശുദ്ധമായ പരിശുദ്ധമായ ഖൽബിന്റെ ഉടമയായി ആര് പരലോകത്തേക്ക് വരുന്നു അവർക്ക് മാത്രമേ സ്വർഗം കിട്ടുകയുള്ളൂ. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മെ പെടുത്തി തരുമാറാവട്ടെ. അതുപോലെ അസൂയകള്, അഹങ്കാരങ്ങള്, അധികാരത്തിനോടുള്ള മോഹങ്ങള്, ദുനിയാവിനോടുള്ള മോഹങ്ങള്, അതൊന്നും നമ്മുടെ മനസ്സിൽ വരാൻ പറ്റൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, വലാ യജ്തമിഉ ഫീ ജൗഫി അബ്ദിൻ അൽ ഈമാൻ വൽ ഹസദ്. ഒരിക്കലും ഒരു മുഅ്മിനാണോ, നീ യഥാർത്ഥ മുഅ്മിനാണെങ്കിൽ നിന്റെ ഖൽബിൽ ഒരിക്കലും അസൂയ ഉണ്ടാകില്ല. എന്തുകൊണ്ട്? ഈമാനും അസൂയയും ഒരുമിച്ച് കൂടൂല. നിന്റെ ഖൽബിൽ അസൂയയുണ്ടോ, ഈമാൻ ഉണ്ടാവില്ല. ഈമാനുണ്ടോ, അസൂയ ഇരിക്കൂല. അസൂയ
അസൂയയും ഈമാനും രണ്ടും ഒരേ സ്ഥലത്ത് ഒരുമിച്ച് കൂടൂല. لا يجتمع في جوف عبد الإيمان والحسد. ഈമാനും അസൂയയും ഒരിക്കലും ഒരുമിച്ച് കൂടുകയില്ല. അപ്പോ അസൂയുള്ളവനാണോ നിന്റെ അയൽവാസിനെ കാണുമ്പോ നിനക്ക് അസൂയ തോന്നുന്നു? അവൻ നല്ല വണ്ടിയിൽ പോകുമ്പോ നിനക്ക് അസൂയ തോന്നുന്നു? എന്തെങ്കിലും ഒന്ന് പറയണോ? അല്ലേ? നമുക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ഒരാൾ നല്ല വണ്ടിയിൽ പോകുമ്പോ അവൻ എവിടുന്ന വണ്ടി വാങ്ങിയത്? എവിടുന്നെങ്കിലും കട്ടിട്ടായിരിക്കാം, ആരെങ്കിലും തോപ്പിച്ചിട്ടായിരിക്കാം. വെറുതെ എന്ന് പറയും. എന്തേ? ഇവന്റെ മനസ്സിലുള്ള അസൂയാണ്, വേറൊന്നുമില്ല. ഇവനിക്കൊരു വണ്ടി വാങ്ങാൻ കഴിയുന്നില്ല. അതേസമയം മറ്റുള്ളവൻ വണ്ടിയിൽ പോകുമ്പോഴോ ഇവനിക്കത് കാണാൻ പറ്റുന്നില്ല. യഥാർത്ഥത്തിൽ നീ ചെയ്യേണ്ട പണി എന്താ? നിന്റെ അയൽവാസി ഒരു വണ്ടിയിൽ പോകുമ്പോ, അല്ലെങ്കിൽ നല്ലൊരു പുതിയ വണ്ടി വാങ്ങുമ്പോ, അല്ലെങ്കിൽ നല്ല സുന്ദരമായ ഒരു വീട് നിർമ്മിക്കുമ്പോ നീ ചെയ്യേണ്ടത്, നീ പറയേണ്ടത് അവന് അത് കട്ടിട്ടുണ്ടാക്കിയതാണ്, ആരോ ചതിച്ചുണ്ടാക്കിയതാണ്, അങ്ങനെയുള്ള വാക്കുകളല്ല നീ പറയേണ്ടത്. മറിച്ച് അവന് വേണ്ടി ബറക്കത്തിന് ദുആരിക്കുകയാണ് വേണ്ടത്. അവന്റെ വണ്ടിയില്, അവന്റെ വീട്ടിൽ അല്ലാഹു അവനിക്ക് ബറക്കത്ത് ചെയ്യട്ടെ, ഉയർച്ച ഇനിയും നൽകട്ടെ, അങ്ങനെ ദുആർന്നു കൊടുക്കണോ? അപ്പൊ അല്ലാഹു നിനക്കും ബറക്കത്ത് ചെയ്യുന്നു, നിനക്കും അല്ലാഹു തല ഉയർച്ച തരുന്നു. അതേസമയം നീ അസൂയ വെച്ചോ ഒരു കാര്യവുമില്ല. നീ ഇങ്ങനെ മെഴുകു പോലെ അത് കത്തി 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 തീരുന്നത് പോലെ നീ അസൂയ വെച്ച് ഇങ്ങനെ നശിക്കും എന്നല്ലാതെ നിന്റെ അസൂയ കൊണ്ട് ഒരു ഗുണവും എനിക്ക് കിട്ടാൻ പോകില്ല. അതുകൊണ്ടല്ലേ മഹാന്മാര് പറഞ്ഞു, ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു തഫ്സീറുൽ ഖുർത്തുബിയിലും, അതുപോലെ ഇബ്നു ആദിൽ റളിയല്ലാഹു അൻഹു തഫ്സീറുൽ ലുബാബിലും, അങ്ങനെ ഒരുപാട് തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. ഒരു മനുഷ്യൻ അസൂയ കാണിക്കുന്നവനാണോ അവൻ ആരാണ്? അന്നഹു സാഖിതുൽ ലിഖിസ്മതി റബ്ബിഹി. ഒരു മനുഷ്യനോട് നീ അസൂയ വെക്കുന്നോ എങ്കിൽ യഥാർത്ഥത്തിൽ നീ അല്ലാഹു ചെയ്ത ഓഹരിയെ അതിനോട് വെറുപ്പ് കാണിക്കുന്നവനാണ്. നീ അല്ലാഹുവിന്റെ പ്രവൃത്തിയോട് നീ വെറുപ്പ് കാണിക്കുന്നവനാ. എന്ത് കാരണം? ഒരാൾക്ക് വണ്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അല്ലാഹു ആണ് അവർക്ക് കൊടുക്കുന്നത്. ലാ മാനിയ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅ്ത വലാ റാദ്ദ ലിമാ ഖളൈത വലാ മുബദ്ദില ലിമാ ഹകംത. നീ തന്നതിനെ തടയുന്നവനില്ല, നീ തടഞ്ഞതിനെ തരുന്നവനുമില്ല. എല്ലാം തരുന്നവൻ അല്ലാഹുവാണ്, നൽകുന്നവൻ റബ്ബാണ്. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് വീട് അല്ലാഹു തആല കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അല്ലാഹുവിന്റെ പ്രവർത്തനമാണ്. ആ പ്രവർത്തനത്തിനോട് നീ ദ്വേഷം കാണിച്ചവനാണ്. അല്ലാഹു ചെയ്ത പണിയോട് നീ അരിശം വെക്കുന്നവനാ. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒരാളോടും അസൂയ വെക്കാൻ പാടില്ല. ഈമാനും അസൂയയും ഒരുമിച്ച് കൂടൂല. അതുകൊണ്ട് നീ മനസ്സിലാക്കിക്കോ, നിന്റെ അയൽവാസിയോട് നിനക്ക് അസൂയുണ്ടോ? ഇസ്തഫ്തി ഖൽബക, നിന്റെ കൽബിനോട് തന്നെ നീ ഫത്വ ചോദിച്ചോ. ഒരു 5 മിനിറ്റ് ഇരുന്നുകൊണ്ട് നീ ആലോചിച്ചോ, എനിക്ക് നാട്ടിലെ ഒരു മുതലാളിയെ കാണുമ്പോ എനിക്ക് അസൂയ വരുന്നുണ്ടോ? അല്ലെങ്കിൽ നമ്മുടെ നാടിന്റെ പ്രസിഡന്റിനെ കാണുമ്പോൾ എനിക്ക് അസൂയ വരുന്നുണ്ടോ? ഞങ്ങളെ പള്ളിയിലെ ഉസ്താദിനെ കാണുമ്പോ എനിക്ക് അസൂയ വരുന്നുണ്ടോ? എന്റെ തൊട്ടടുത്ത് കച്ചവടം ചെയ്യുന്നവരെ കാണുമ്പോ എനിക്ക് അസൂയ വരുന്നുണ്ടോ? എന്നാ നീ ചിന്തിച്ചോ, എനിക്ക് അവരോട് അസൂയ വരുന്നു എങ്കിൽ നിന്റെ കൽബിൽ ഈമാനില്ല. കാരണം ഈമാനും അസൂയയും ഒരു കൽബിൽ ഒരേ സമയത്ത് ഒരുമിച്ച് കൂടൂല. അസൂയ വെച്ചുകൊണ്ടൊരിക്കലും നടക്കരുത് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ.
ഒരിക്കലും ഒരാളോടും അസൂയ, നഞ്ച് എന്ന് പറയുന്നത് നമുക്കുണ്ടാകാൻ പാടില്ല. അള്ളാഹു നമ്മെ കാക്കട്ടെ. നല്ല വിശാലമായ മനസ്സിന്റെ ഉടമകളാകണം. അള്ളാഹു ഇതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. അതുപോലെ കിബ്ർ, അഹങ്കാരം, ഈ അഹങ്കാരവും നമ്മുടെ മനസ്സിൽ വരാൻ ഒരിക്കലും പാടില്ല. കിബ്ർ, പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞില്ലേ, തിൽകദ്ദാറുൽ ആഖിറതു നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദാ വൽ ആഖിബതു ലിൽ മുത്തഖീൻ. ആ പരലോകത്തിന്റെ സ്വർഗം, ആ സ്വർഗം ആരിക്കാ അല്ലാഹു തആല റെഡിയാക്കി വെച്ചിട്ടുള്ളത്? ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദാ. ഈ ഭൂമിയിൽ മേൽപത്രമില്ലാതെ, അഹങ്കാരമില്ലാതെ, കിബ്റില്ലാതെ ജീവിക്കുന്നവരാരാണോ അവർക്കാണ് റബ്ബ് തആല സ്വർഗം നൽകുന്നത്. വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗനാ. വളരെ നിസ്സാരമായ നിലക്ക് കിബ്റും അഹങ്കാരവും ഒന്നില്ലാതെ ഞാനൊരു സാധുവാണ്, ഞാനൊരു പാവിയാണ് എന്ന ചിന്താഗതിയോടെ ജീവിക്കുന്നവരാരാണോ അവരാണ് യഥാർത്ഥത്തിൽ അല്ലാഹു തആല പൊരുത്തപ്പെട്ട അടിമകൾ. ഇത് പരിശുദ്ധമായ ഖുർആൻ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ ശുദ്ധമായ മനസ്സിന്റെ ഉടമകളാകണം. അങ്ങനെയെങ്കിൽ മാത്രമേ നാളെ സ്വർഗത്തിലേക്ക് പോകാൻ കഴിയുകയുള്ളൂ. ഒരു കാര്യം നിങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ഈ ശുദ്ധമായ മനസ്സിന്റെ ഉടമകളാകണോ, ഖൽബ് ക്ലിയർ ആകണോ, അതിനൊരു പരിഹാരത്തിന്റെ ഒരു മാർഗം അല്ലാഹുവിന്റെ റസൂല് പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ഖൽബ് നന്നാകാൻ ഒരു മാർഗം അല്ലാഹുവിന്റെ റസൂല് പഠിപ്പിച്ചിട്ടുണ്ട്. എന്താണത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എല്ലാ ദിവസവും ഒരു മനുഷ്യനോട് അൽ അഅ്ളാഉ തുകഫിറുൽ ലിസാൻ, നാവ്, ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ഏതെല്ലാം അവയവങ്ങളുണ്ടോ, അവന്റെ കൈയും അവന്റെ കാലും എല്ലാം അതാ അഭയം തേടുകയാണ്. ഏതിനോട്? നാവിനോട് പറയുകയാണ്. ഓരോ മനുഷ്യന്റെ ശരീരത്തുള്ള കൈയും അവന്റെ കാലുകളും അവന്റെ കാതും അവന്റെ കണ്ണും അവന്റെ നാവിനെ വിളിച്ചുകൊണ്ട് പറയും, ഇത്തഖില്ലാഹ ഫീനാ. നാവേ, നീ അല്ലാഹുവിനെ സൂക്ഷിക്കണം. നാവിനോട് നമ്മുടെ ശരീരത്തിന്റെ അവയവങ്ങൾ പറയുകയാണ്, നീ അല്ലാഹുവിനെ ഭയപ്പെടണം. ഇനിസ്തഖംത ഇസ്തഖംനാ. നാവേ, നീ നന്നായോ, ഞങ്ങൾ നന്നായി. വൈനവജജ്ത യവജജ്നാ. നീ വളഞ്ഞോ, നീ കേടായോ, ഞങ്ങളും കേടാവും. അതുകൊണ്ട് നാവേ, നീ സൂക്ഷിക്കണേ. നാവിനോട് ഓരോ ദിവസവും അവന്റെ ശരീരത്തിന്റെ അവയവങ്ങളെല്ലാം വിളിച്ചു പറയുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അത് പരിശുദ്ധമായ ഖുർആനും നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും അതാ ഖുതുബയിൽ നമ്മൾ കേൾക്കുന്ന ഒരു ആയത്തുണ്ട്, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ ഹഖ തുഖാതി. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ. ഓ മുഅ്മിനീങ്ങളെ, നിങ്ങൾ നല്ല വാക്കുകൾ പറയണേ, നിങ്ങൾ തെറ്റായ വാക്കുകൾ സംസാരിക്കല്ലേ, നിങ്ങൾ കളവായ വാക്കുകൾ പറയല്ലേ, നിങ്ങൾ ചീത്ത വാക്കുകൾ പറയല്ലേ. നല്ല വാക്കുകൾ, നല്ല സംസാരങ്ങൾ മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ. എന്നാൽ യുസ്ലിഹ് ലക്കും അഅ്മാലക്കും, നിങ്ങളുടെ സർവ്വ പ്രവർത്തനങ്ങൾ അല്ലാഹു തആല നന്നാക്കി തരും കേട്ടോ. നിങ്ങളെ നാവ് നന്നായോ, നിങ്ങളെ അമല് നന്നാകും. അങ്ങനെ അമല് നന്നാകുമ്പോൾ നമ്മുടെ ഖൽബ് നന്നാകുന്നു. അതുകൊണ്ട് നാം വളരെ സൂക്ഷിക്കേണ്ട ഒരു വിഷയമാണ്. എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ മുസീബത്തുകളും ഇന്ന് സംഭവിക്കുന്നത് നമ്മുടെ നാവ് കൊണ്ടല്ലേ.
സുബ്ഹാനല്ലാഹ്. ഓരോരുത്തന്റെ നാവ് എന്ന് പറഞ്ഞാൽ എന്താ? 2 മീറ്റർ നീളം അല്ലേ? 2 മീറ്റർ നീളമുണ്ട് ഓരോരുത്തന്റെ നാവിന്. എങ്ങനെ വേണമെങ്കിലും സംസാരിക്കും ഇല്ലേ? ഞാൻ മറ്റൊരുത്തനേക്കാളൊന്നും കുറവില്ല, എനിക്ക് സംസാരിക്കാൻ കഴിയും അല്ലേ? ഇതല്ലേ നമ്മുടെ ഒക്കെ അവസ്ഥ. മീറ്റിംഗിൽ പോയാൽ ഞാൻ വെറുതെ സംസാരിച്ചു എന്ന് പറയാൻ വേണ്ടി സംസാരിക്കുന്നവരുണ്ട്. കാര്യം ഉണ്ടായിട്ടല്ല, ഒരു കാര്യവുമില്ല. പിന്നെ അവൻ വന്നിട്ട് മീറ്റിംഗിൽ മിണ്ടാതിരുന്നു പോയി എന്ന് പറയാൻ പാടില്ലല്ലോ. അതുകൊണ്ട് അവൻ നല്ല 4 സംസാരിച്ചു എന്ന് നാളെ പറയണ്ടേ? അതിന് വേണ്ടിട്ട് വെറുതെ ഇങ്ങനെ സംസാരിക്കും. കാര്യം ഉണ്ടായിട്ടല്ല. ഇങ്ങനെ നമ്മുടെ നാക്കിന് നീളത്രയാ. സുബ്ഹാനല്ലാഹ്. അങ്ങാടിയിൽ ഇരുന്നാൽ എന്തെല്ലാമാ നമ്മുടെ നാവിൽ വരുന്നത്. പള്ളിയിലെ ഖതീബിനെ പറ്റി ചർച്ചകൾ വരുന്നു, പള്ളിയിലെ ഇമാമിനെ പറ്റി വരുന്നു, അതുപോലെ മുഅദ്ദിൻ ഉസ്താദിനെ പറ്റി വരുന്നു, നാട്ടിലെ മുഅല്ലിമീങ്ങളെ പറ്റി വരുന്നുണ്ട്, പള്ളിയുടെ പ്രസിഡന്റിനെ പറ്റി, സെക്രട്ടറിനെ പറ്റി, ഖജാൻജിനെ പറ്റി. സുബ്ഹാനല്ലാഹ്. വരാത്ത സംസാരമില്ല. എല്ലാരെ പറ്റും വിലയിരുത്തുകയാണ് അവിടെ. അവൻ അങ്ങനെ ചെയ്തു, ഇവൻ ഇങ്ങനെ ചെയ്തു, അവൻ അങ്ങനെ ആക്കി, ഇങ്ങനെ ആക്കി. പക്ഷേ നീ എന്താക്കി? ഇവനെ പറ്റി ഇവനിക്ക് ആലോചനയില്ല. അൽ കയ്യിസു മൻ ദാന നഫ്സഹു. ബുദ്ധിയുള്ളവൻ ആരാ? അവൻ പള്ളിയിലെ ഖതീബ് ചോദ്യം ചെയ്യുന്നവനല്ല, പള്ളിയുടെ ഖതീബിന്റെ പിന്നാലെ കൂടുന്നവനല്ല. ബുദ്ധിയുള്ളവൻ പള്ളിയുടെ മുഖ്രി ഉസ്താദിന്റെ പിന്നാലെ നടക്കുന്നവനല്ല. ബുദ്ധിയുള്ളവൻ പള്ളിയുടെ പ്രസിഡന്റിന്റെ പിന്നാലെ കൂടുന്നവനല്ല. ബുദ്ധിയുള്ളവൻ സെക്രട്ടറിയുടെ പിന്നാലെ കൂടുന്നവനല്ല. അൽ കയ്യിസു. ബുദ്ധിയുള്ളവൻ ആരാ? അവൻ മന്ദാന നഫ്സുഹു. സ്വന്തം ശരീരത്തിന് വിചാരണ ചെയ്യുന്നവനാണ് ബുദ്ധിയുള്ളവൻ. മറ്റുള്ളവൻ എങ്ങനെ? അവൻ എന്ത് ചെയ്യുന്നു? അവൻ എന്ത് പ്രവർത്തിക്കുന്നു? അവൻ ആർക്ക് കൊടുക്കുന്നു? അവൻ എന്ത് വാങ്ങുന്നു? ഇതിങ്ങനെ പിന്നാലെ കൂടുന്നവനല്ല ബുദ്ധിയുള്ളവൻ. അതൊക്കെ നോക്കാൻ റബ്ബ് നമ്മുടെ മേലെ ഏൽപ്പിച്ചിട്ടില്ല. അതിന് റഖീബ് അതീദ് എന്ന് പറയുന്ന മലക്കുകളുണ്ട്. അവരുടെ പണിയാണത് ചെയ്യേണ്ടത്. മറ്റുള്ള ഓരോരുത്തരെ നോക്കേണ്ട പണി അത് അല്ലാഹു തആല മലക്കുകൾക്ക് ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ. നാളെ പരലോകത്തെത്തുമ്പോ ആ റെക്കോർഡ് ചെയ്യപ്പെട്ട ഗ്രന്ഥങ്ങൾ, ഫയലുകൾ നമ്മുടെ കയ്യിലേക്ക് കിട്ടുമ്പോ അന്ന് നിലവിളിക്കുന്നൊരു കാലമില്ലേ? ഈ റെക്കോർഡിന്റെ അവസ്ഥ എന്താണ് റബ്ബേ? ഞാൻ ചെയ്ത ചെറുതും വലുതുമായ ഒന്നും ഇതിൽ വിട്ടുപോയിട്ടില്ലല്ലോ. എല്ലാം റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടല്ലോ എന്ന് നിലവിളിക്കുന്നൊരു കാലമുണ്ട്, ദിവസമുണ്ട്. അതിന് വേണ്ടി റബ്ബ് തആല മലക്കുകളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പള്ളിയുടെ പ്രസിഡന്റിനെ നോക്കാൻ, പള്ളിയിലെ ഖതീബിനെ നോക്കാൻ, പള്ളിയിലെ സെക്രട്ടറിനെ നോക്കാൻ അതിന് മലക്കുകളെ നിയോഗിച്ചിട്ടുണ്ട് കേട്ടോ. അത് നിന്നെ ഏൽപ്പിച്ചിട്ടില്ല. പക്ഷേ നമുക്കോ അനാവശ്യമായി കിട്ടിയവന്റെ ഇങ്ങനെ ഓരോരുത്തരും പറ്റി പറയണോ അല്ലേ? അവനങ്ങനെ, അവനിങ്ങനെ. സുബ്ഹാനല്ലാഹ്. നമ്മുടെ നാക്ക് അതുപോലെ. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ചുരുക്കുകയാണ്, നമ്മുടെ നാവിൻ നാം വളരെ സൂക്ഷിക്കേണ്ടതുണ്ട്, വളരെ സൂക്ഷിക്കേണ്ടതുണ്ട്. ഒരാളെയും നമ്മൾ നിസ്സാരപ്പെടുത്താൻ പാടില്ല, ഒരാളെയും അപമാനിക്കാൻ പാടില്ല, ഒരാളെയും ചെറുതാക്കാൻ പാടില്ല. ഒരു മുസ്ലിമിനെയും നമ്മൾ ചെറുതാക്കാൻ പാടില്ല, നിസ്സാരപ്പെടുത്തുക, കൂട്ടത്തിൽ ഫളീഹത്താക്കുക, സമൂഹത്തിൽ ചെറുതാക്കുക ഒരിക്കലും ഒരു മുസ്ലിം ചെയ്യാൻ പാടില്ല. വലിയ കുറ്റമാണ്, വലിയ കുറ്റമാണെന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, അർറിബാ 72 ബാബൻ. വട്ടി അഥവാ പലിശ, അത് 72 ബാബുകളുണ്ട്, 72 തരങ്ങളുണ്ട് അതിന്റെ കുറ്റങ്ങൾ. അതിലെ ഏറ്റവും ചെറിയ കുറ്റമേതാണറിയോ? വട്ടി വാങ്ങുന്നതിന് കിട്ടുന്ന ഏറ്റവും ചെറിയ കുറ്റമേതാണ്? സുബ്ഹാനല്ലാഹ്. ഇത്യാനു റജുലി ഉമ്മഹു.
ഒരു മനുഷ്യൻ അവന്റെ സ്വന്തം ഉമ്മയോട് വ്യഭിചാരം സിന നടത്തിയാൽ അത് എത്ര വലിയ കുറ്റമാണ്. വ്യഭിചാരം തന്നെ ഏറ്റവും വലിയ കുറ്റമാണല്ലോ. എന്നാൽ സ്വന്തം ഉമ്മയുമായി വ്യഭിചരിച്ചാൽ അത് എത്ര വലിയ കുറ്റമാണ്. അതാണ് ബഡ്ഡിന്റെ കുറ്റങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും ചെറിയ കുറ്റം. ബാക്കിയുള്ളതെല്ലാം അതിനേക്കാൾ വലുതാണ്. സുബ്ഹാനല്ലാഹ്. എന്നാൽ ഇതിനേക്കാൾ ഈ 72 ദറജ ഏറ്റവും ഈ ബഡ്ഡിയുടെ കുറ്റമുണ്ടല്ലോ, അതിനേക്കാൾ വലിയൊരു കുറ്റമുണ്ട് കേട്ടോ. ഏറ്റവും ബഡ്ഡിന്റെ ഏറ്റവും ചെറിയ ദറജ ഏതാ? സ്വന്തം ഉമ്മയുമായി വ്യഭിചരിക്കുന്ന കുറ്റമാണ്, അതിനോട് സമാനമാണ്. എന്നാൽ അതിനേക്കാൾ മുകളിലാണ് ബാക്കിയുള്ള 71. എന്നാൽ അതിനേക്കാൾ വലിയൊരു കുറ്റമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വഇന്ന അർബർ റിബാ, ബഡ്ഡികളെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ബഡ്ഡി എന്താണ്? ഇസ്തിത്വാലത്തുർ റജുലി ഫീ ഇർളി അഖീ. ഒരു മനുഷ്യൻ ഒരു മുസ്ലിമായ തന്റെ സഹോദരനെ അപമാനിക്കുക, അവഹേളിക്കുക, അവന്റെ മാനം എടുത്തു കളയുക, ഒരു മുസ്ലിമിന്റെ മാനം പറിച്ചു ചീന്തുക എന്ന് പറയുന്നത് അത് ഏറ്റവും വലിയ ബഡ്ഡിയുടെ 72 ദറജനേക്കാൾ ഏറ്റവും വലിയ കുറ്റമാണ് കേട്ടോ. ഒരു മുസ്ലിമിനെയും അവഹേളിച്ചു പോകരുത്, ഒരു മുസ്ലിമിനെയും നിസ്സാരപ്പെടുത്തി പോകരുത്, ഒരു മുസ്ലിമിന്റെയും മാനം പറിച്ചു ചീന്താൻ പാടില്ല. ഒരു മുസ്ലിമായ മനുഷ്യൻ അതാ ഒരു സ്ഥലത്ത് എന്തെങ്കിലും കുറ്റം ചെയ്തു എന്ന് സങ്കല്പിക്കുക, അതിനെ വീഡിയോ ഷൂട്ടിംഗ് ചെയ്തുകൊണ്ട് ഏതെങ്കിലും വാട്സപ്പ് ഗ്രൂപ്പിൽ കൊണ്ടുപോയിട്ടാൽ നീ അവനെ ഫളീഹത്താക്കിയവനാണ്, അവന്റെ മാനം കെടുത്തിയവനാണ്. അവനേക്കാൾ വലിയ കുറ്റം നീയാണ് ചെയ്തിട്ടുള്ളത്. നീ ഒരിക്കലും അവനേക്കാൾ നല്ലവനല്ല. ഈ ഒരു യാഥാർത്ഥ്യം നീ മനസ്സിലാക്കണം. ചില ആളുകൾക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു മുസ്ലിമായ മനുഷ്യൻ ഒരു കുറ്റം ചെയ്യുമ്പോഴേക്ക് അതിനെ വീഡിയോ കട്ടുകൊണ്ട് റെക്കോർഡ് ചെയ്ത് അതിനെ കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിലിട്ട് അവനെ ഫളീഹത്താക്കുന്ന ഏർപ്പാട് ഒരുപാട് മുസ്ലിം സഹോദരന്മാർക്കുണ്ട്. ഓ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, ഓ മുസ്ലിം സഹോദരന്മാരെ, ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റൂല. ഒരു ആണും ഒരു പെണ്ണും എവിടെയെങ്കിലും കട്ടുകൊണ്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ട് എങ്കിൽ അവർക്ക് പോയി നീ വേണമെങ്കിൽ ഉപദേശം പറയാം, ആ തെറ്റിൽ നിന്നവരെ തടുക്കാം. അതിന് പകരമായി അതിനെ നീ വീഡിയോ ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ നീ ഇട്ട് കഴിഞ്ഞാൽ അവർ ചെയ്ത കുറ്റത്തിനേക്കാൾ വലിയ കുറ്റം നീ ചെയ്തവനാ. എന്തേ? അവർ ചിലപ്പോൾ പടച്ചവനോട് മാഫു തേടിയാൽ അല്ലാഹു അവരെ ദോഷങ്ങൾ പുറത്തു കൊടുത്തേക്കാം. അതേസമയം അവരെ മാനം പറിച്ചു ചീന്തിയ നീയോ, അവരെ അവഹേളിച്ച നീയോ, നിന്റെ കുറ്റം റബ്ബ് പുറത്തു തരണമെങ്കിൽ നീ പടച്ചവനോട് കരഞ്ഞിട്ട് കാര്യമില്ല. പാതിരാ സമയത്ത് പൊട്ടിക്കരഞ്ഞിട്ട് കാര്യമില്ല. അവൻ നിനക്ക് മാഫു തരാത്ത കാലത്തോളം, അവൻ പൊരുത്തപ്പെട്ട് തരാത്ത കാലത്തോളം നിന്റെ ദോഷം റബ്ബ് പൊറുക്കൂല. അതുകൊണ്ട് അവനേക്കാൾ വലിയ കുറ്റം ചെയ്തവന് നീയല്ലേ. അതുകൊണ്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അങ്ങനെയുള്ള ആളുകളെ പരിചയപ്പെടുത്തിയത് മുഫ്ലിസ് എന്ന, നാളെ പരലോകത്ത് പാപ്പറായും അള്ളാഹുവിന്റെ കോടതിയിലേക്ക് വരുന്ന ആളുകളുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട ആളാണ് നീ എന്ന കാര്യം മനസ്സിലാക്കണം. യാ അല്ലാഹുവേ, ഇവൻ അടച്ചവനാണ്, ഇവൻ എന്നെ ആക്രമിച്ചവനാണ്, ഇവൻ എന്റെ മാനം കെടുത്തിയവനാണ്. റബ്ബിന്റെ കോടതിയിൽ വന്നിട്ട് പടച്ചവനോട് നിന്റെ കംപ്ലൈന്റ് പറയുമ്പോ ഈ ജീവിതത്തിൽ ചെയ്ത എല്ലാ നിസ്കാരങ്ങളും ആ മനുഷ്യന് കൊടുക്കേണ്ടി വരും കേട്ടോ. നിന്റെ നോമ്പുകൾ മുഴുവനും അവന് കൊടുക്കേണ്ടി വരും കേട്ടോ. ഈ പണം ചെലവാക്കി ഹജ്ജിന് പോയ നിന്റെ ഹജ്ജ് അതുപോലും അവന് കൊടുക്കേണ്ടി വരും കേട്ടോ. നിന്റെ അവന്റെ
കൂടെ കൊടുക്കാനൊന്നും ബാക്കിയില്ലെങ്കിൽ അവന്റെ തെറ്റുകളെല്ലാം എടുത്തുകൊണ്ട് നിന്റെ തലയിലേക്ക് ഇട്ട് നിന്നെ കൊണ്ടുപോയി നരകത്തിലേക്ക് അല്ലാഹു തആല എറിയുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒരിക്കലും ഒരു മുസ്ലിമിനെ മാനം കെടുത്താൻ പാടില്ല, അവഹേളിക്കാൻ പാടില്ല, നിസ്സാരപ്പെടുത്താൻ പാടില്ല. പ്രത്യേകിച്ച് പണ്ഡിതന്മാർ ആലിമീങ്ങളെ ഒരു കാരണവശാലും ചീത്ത വിളിക്കാൻ പാടില്ല, പണ്ഡിതന്മാരെ തള്ളി വിളിക്കാൻ പാടില്ല. നമുക്കോ അല്ലേ, ചില ആളുകൾക്ക് ഉള്ള ഒരു സുഖേടാണ് എപ്പോഴും ആലിമീങ്ങളെ പറ്റിയുള്ള ചർച്ചകൾ. ഓന്റെ പീഡിയക്ക് പോയെങ്കിലും, ഓന്റെ ഹോട്ടലിൽ പോയാലും, ബസ് സ്റ്റാൻഡിൽ ഇരുന്നാലും, ബസ്സിൽ പോകുമ്പോഴും, ട്രെയിനിൽ പോകുമ്പോഴും ചർച്ച എന്താ? അയാള്, ഇയാള്, ആ ഉസ്താദ്, ഈ ഉസ്താദ്. ഇതല്ലേ ഇങ്ങനെ ഉസ്താദുമാരെയും പണ്ഡിതന്മാരെയും ചീത്ത വിളിക്കുക. സുബ്ഹാനല്ലാഹ്, എത്രത്തോളം ചെറിയ ചെറിയ ആളുകളൊന്നുമല്ല, ആലിമീങ്ങളെ വലിയ വലിയ പ്രഗത്ഭരായ ബഹർ പോലെയുള്ള, സുൽത്താനുൽ ഉലമനെ പോലെയുള്ള ആലിമീങ്ങൾ, അവനെ അവൻ ചീത്ത വിളിക്കുന്നത്. ഇവനോ ജീവിതത്തിൽ ഒരു യതീമിന്റെ തല തടവിട്ടുണ്ടാവില്ല, ഒരു മുതഅല്ലിമിന് ഒരു വഖത്ത് ഭക്ഷണം കൊടുത്തിട്ടുണ്ടാവില്ല. ഇവൻ ആരാ ചോദ്യം ചെയ്യുന്നത്? സുബ്ഹാനല്ലാഹ്, 10,000-20,000-ത്തിലും അധികം വരുന്ന ആലിമീങ്ങളെ വാർത്തെടുത്ത, സുബ്ഹാനല്ലാഹ്, 10,000-കണക്കിന് യതീം മക്കളെ പോറ്റി വളർത്തിക്കൊണ്ടിരിക്കുന്ന, ആയിരക്കണക്കിന് പള്ളി നിർമ്മിച്ച്, സ്ഥാപനങ്ങൾ നിർമ്മിച്ച്, ജീവിതത്തിന്റെ എല്ലാ സെക്കൻഡുകളും പടച്ചവന്റെ ദീനിന് വേണ്ടി ചെലവാക്കിയ മഹാമനുഷ്യ, അദ്ദേഹത്തെ ആ ചോദ്യം ചെയ്യുന്നത്. ഇവന്റെ ജീവിതത്തിൽ ഒരു വഖത്ത്, ഒരു ഉച്ചക്ക് ഒരു മുതഅല്ലിമിന് ചോറ് കൊടുത്തിട്ടുണ്ടാവില്ല. ഇവൻ ചീത്ത വിളിക്കുന്നത് കാന്തപുര ഉസ്താദിനെയാണ്, ഇവൻ തെറി വിളിക്കുന്നത് ആലിമീങ്ങളെയാണ്. സുബ്ഹാനല്ലാഹ്, ഒരു കാരണവശാലും പണ്ഡിതന്മാരെ ചീത്ത വിളിക്കാൻ പാടില്ല. ഇപ്പോൾ പ്രത്യേകമായി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ആത്മീയത ചൂഷണം ചെയ്യപ്പെടുന്ന കാലമാണ്, ദുരുപയോഗം ചെയ്യുന്ന കാലമാണ്. ആത്മീയതയുടെ പേരിൽ എത്രയെല്ലാം തട്ടിപ്പുകളാണ് ഇന്ന് ലോകത്ത് നടക്കുന്നത്. ആത്മീയ ചികിത്സയുടെ പേരിലും തട്ടിപ്പ് നടത്തുന്നവരുണ്ട്. ചികിത്സ ഇന്ന് തട്ടിപ്പിന്റെ വലിയ മാർഗമായി, മാർക്കറ്റായി മാറിയിട്ടുണ്ട്. കിട്ടിയ ആളുകളുടെ അടുക്കലേക്ക് ചികിത്സയ്ക്ക് ഒരിക്കലും പോകരുത്. നിങ്ങളെ ദുനിയാവും ആഖിറവും എല്ലാം നഷ്ടപ്പെട്ടു പോകും. അതുപോലെ ആത്മീയത നൽകുമെന്ന് പറഞ്ഞുകൊണ്ട്, നിങ്ങളെ ആത്മീയതയിലേക്ക് ഞങ്ങൾ നയിക്കുമെന്ന് പറഞ്ഞു നടക്കുന്ന ചില ശൈഖുമാരുണ്ട്. അവരെയും നിങ്ങൾ സൂക്ഷിക്കണം, പ്രത്യേകമായി ജാഗ്രതയാക്കേണ്ട കാലമാണിത്. സുബ്ഹാനല്ലാഹ്, എത്ര ശൈഖുമാരാണ്! ഓരോ പഞ്ചായത്തിന്റെ ഓരോ വാർഡിലും ഓരോ 2 ശൈഖുമാരാണ് ഇന്ന്. നിസ്കാരത്തിന്റെ ഫർളവന് അറിയില്ല, ജനാബത്ത് കുളിക്കാൻ പോലും അറിയില്ല. പക്ഷെ ഇവനോ ശൈഖാണ്, വലിയ ശൈഖാണ്. സുബ്ഹാന ജല്ല ജലാലു. ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഈ ശൈഖുമാരെന്നൊക്കെ പറയുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ നടക്കുന്ന ശൈഖുമാർ ഒരു മുതഅല്ലിമിന്റെ അത്ര പോലും ഇൽമില്ലാത്ത, അറിവില്ലാത്ത പടുജാഹിലുകളാണ്. അവരാ ഇന്ന് ശൈഖുമാരായി നടക്കുന്നത്. സുബ്ഹാനല്ലാഹ്, ഞാൻ ഇന്നലെ ഒരു വീഡിയോ, ഒരു ക്ലിപ്പ് നോക്കാൻ കിട്ടാച്ചു. നോക്കുമ്പോ അതിൽ ഒരു ശൈഖിനെ പറ്റി ഒരു മുരീദ് പ്രസംഗിക്കുക. അങ്ങനെ പ്രസംഗിക്കുമ്പോ ശൈഖിന്റെ പേര് പറയുമ്പോ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിങ്ങനെ സ്വലാത്ത് പറയുന്നു. ശൈഖിന്റെ മേലെ സ്വലാത്ത്. യഥാർത്ഥത്തിൽ സ്വലാത്ത് അസ്വാലത്തുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലുള്ളതാ. അത് നബിക്ക് അല്ലാഹു തആല ബഹുമാനമായി കൊടുത്ത കാര്യമാണ്.
അല്ലാത്തവർക്കോ അത് ബിത്തബഅയി ലഭിക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് അങ്ങനെ താബിയായി ലഭിക്കുമെന്നല്ലാതെ സ്വലാത്ത് അസ്വാലത്തൻ അത് ഉള്ളത് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാ. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഈ സ്വലാത്ത് ശൈഖിന് വെച്ചു കൊടുക്കുന്നു. ശൈഖ് മരണപ്പെട്ടിട്ടുണ്ട്. ഇപ്പോ ശൈഖിന്റെ മകനാണ് പോലും. അങ്ങനെയാ, ഇത് തറവാട് സ്വത്താണ്. ഈ ശൈഖ് എന്നൊക്കെ തറവാട് സ്വത്ത്. ഇമാം ഷാറാനി പറഞ്ഞു, ഇമാം ഷാറാനിയോട് ചോദ്യമുണ്ട്, ഇങ്ങനെ ഒരു ശൈഖ് മരണപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ വാരിധീങ്ങൾ മക്കൾ ഇങ്ങനെ അതിൽ ശൈഖുമാരായി വരുമോ? ഇമാം ഷാറാനി പറയുന്ന അങ്ങനെ വരുന്ന കാര്യമൊന്നുമില്ലത്. അങ്ങനെ തറവാട് ബാപ്പ മരിച്ച മക്കള് മകന്, പിന്നെ അയാൾ മരിച്ച അയാളെ മകന്, അങ്ങനെ തറവാട് സ്വത്തൊന്നുമില്ല ശൈഖ്. പക്ഷെ ഇന്ന് ഇങ്ങനെ ഏതോ തമ്മാടിയായി റൗഡിയായി ജീവിച്ചവരാണ് ഇപ്പൊ ശൈഖാണത്രേ. പേര് 1.5 കിലോമീറ്റർ നീളമുണ്ട്. സുബ്ഹാനല്ലാഹ്. പിന്നെ ചില ആളുകൾക്കുള്ള പണി എന്താണ്? ഇന്ന് ത്വരീഖത്ത് അല്ലെങ്കിൽ ഈ തസവ്വുഫ് എന്നൊക്കെ പറഞ്ഞാൽ ആലിമീങ്ങളെ ചോദ്യം ചെയ്യുക. അതാണ് ഇന്ന് ആകെ ത്വരീഖത്ത് നന്നാല്. ആലിമീങ്ങളെ തെറിവിളിക്കുക, സ്റ്റേജ് കെട്ടുക. 360 ദിവസവും കൊല്ലത്തിൽ എന്തെല്ലാം ആലിമീങ്ങളെ പറയാൻ കിട്ടോ, പണ്ഡിതന്മാരെ എന്തെല്ലാം ചീത്ത പറയാനും വിളിക്കാനും കിട്ടോ, അതിന്റെ പിന്നാലെ കൂടുകയാണ്. ഇവന് ഇബാദത്തുണ്ടോ? ഇല്ല. നിസ്കാരത്തെ പറ്റി ചിന്തയുണ്ടോ? ഇല്ല. സുന്നത്ത് നിസ്കാരത്തെ പറ്റി ഓർമ്മയുണ്ടോ? ഇല്ല. സുന്നത്ത് നോമ്പുകളുണ്ടോ? അതിന്റെ ചിന്തയില്ല. ഇവന്റെ ചിന്ത മുഴുവനും എന്താണ്? അയാളിൽ നിന്ന് എന്ത് എനിക്ക് പറയാൻ കിട്ടുന്നു, അയാളെ വിമർശിക്കാൻ എന്ത് കിട്ടുന്നു, അയാളെ പരിഹസിക്കാൻ തരം താഴ്ത്താൻ എനിക്ക് എന്ത് കിട്ടുന്നു, ഇങ്ങനെ തേടി നടക്കുന്ന ചില മനുഷ്യന്മാരുണ്ട് ത്വരീഖത്തിന്റെ പേരിൽ. സുബ്ഹാനല്ലാഹ്. ഇന്ന തസവ്വുഫ കുല്ലഹു ലഹുവൽ അദബ് വമിനൽ അവാരിഫി ഫത്ലുബൻഹു വഅവ്വിലാ. തസവ്വുഫ് എന്ന് പറഞ്ഞാൽ അദബ് പാലിക്കലാണ് തസവ്വുഫ്. അദബ് പാലിക്കുന്നതിനാണ് തസവ്വുഫ് എന്ന് പറയാ. അപ്പോ സൂഫി എന്ന് പറഞ്ഞാൽ ആരാ? അൽ അദബ് പാലിക്കുന്ന ആള്, അവനാണ് യഥാർത്ഥത്തിൽ സൂഫി. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇന്ന് ഈ ത്വരീഖത്ത് എന്നൊക്കെ പറഞ്ഞ് ആത്മീയത എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളുകളുണ്ടല്ലോ, ജീവിതത്തിൽ എന്തെങ്കിലും ഒരു അദബ്, എന്തെങ്കിലും ഒരു മര്യാദ അവരുടെ ജീവിതത്തിലുണ്ടോ? പഠിപ്പിച്ച ഉസ്താദുമാരോട് അദബുണ്ടോ? ശരീഅത്തിന്റെ പണ്ഡിതന്മാരോട് അദബുണ്ടോ? പഠിച്ച കിതാബുകളോട് അദബുണ്ടോ? ഒരു അദബുമില്ല. പിന്നെ ആലിമീങ്ങളെ തെറി വിളിക്കുക. മൻ തഅദ്ദബ ബിആദാബി ശർഇ തഅദ്ദബ ബിഹി മുത്തബിഉ. മഹാന്മാർ പറഞ്ഞു, ശർഅ് പഠിപ്പിച്ച അദബ് മര്യാദവർത്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നവനാണോ? എന്നാൽ അവന്റെ മുരീദുമാരും അവന്റെ താബീങ്ങളും അവന്റെ ഫോളോവേഴ്സുകളും അവരും അവരുടെ ജീവിതത്തിൽ അദബ് കാണും. ശൈഖ് എനിക്ക് തന്നെ അദബില്ലേ, പിന്നെ മുരീദിനിക്ക് എവിടെന്ന അദബ് കിട്ടുക? ശൈഖിന് തന്നെ അദബില്ല, പിന്നലെ മുരീദിന് അദബ് കിട്ടുക. വമൻ തഹാവന ബിൽ അദബ്. ആര് മര്യാദയെ അവഗണിച്ചോ, ആര് മര്യാദയും അദബ് പാലിക്കുന്നതിന് നിസ്സാരപ്പെടുത്തിയോ, മഹാന്മാര് പറയുന്നു ഹലകാ വ അഹ്ലകാ, അവൻ സ്വയം നശിച്ചവനാണ്, മറ്റുള്ളവരെയും നശിപ്പിക്കുന്നവനാണ്. അദബില്ല. ബഹുമാനപ്പെട്ട ശൈഖുനാ സുൽത്താനുൽ ഉലമ, അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ്സ് കൊടുക്കട്ടെ. സുബ്ഹാനല്ലാഹ്. പ്രായം എത്രയായി? എത്ര കൊല്ലമായി സ്വഹീഹുൽ ബുഖാരി ദർസ് നടത്തുന്നു? എത്ര പണ്ഡിതന്മാരെ വളർത്തി. സുബ്ഹാനല്ലാഹ്. ആ ഉസ്താദ് അവர்கள் കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന് പറഞ്ഞു ആരെപ്പറ്റി? ഈ ചില വ്യാജ കള്ളന്മാരെയും കാട്ടുകള്ളന്മാരെ പറ്റി, കള്ളന്മാരെയും കാട്ടുകള്ളന്മാരെയും പറ്റി പറഞ്ഞു. എന്താ പറഞ്ഞത്? അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു മഹാനവരുടെ കറാമത്തായും അല്ലാഹുവിന്റെ റസൂലിന്റെ മുഅ്ജിസത്തായും
സൂര്യനെ തിരിച്ചു വിളിച്ച ഒരു സംഭവം പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഉസ്താദ് അവറുകൾ ഇന്ന് കുറെ ഷെയ്ഖും ഖുതുബും വലിയും എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ചില ആളുകളുണ്ടല്ലോ, കള്ളന്മാർ. അവരൊക്കെ തീരെങ്കിൽ സാധിക്കുമെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്ത് കാണിച്ചു കൊടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അല്ലേ, നിങ്ങളൊക്കെ കേട്ടവരാണ് ഉസ്താദിന്റെ പ്രസംഗം. ഇത് പറഞ്ഞപ്പോൾ നമ്മുടെ നാട്ടിലൊരു പറച്ചലുണ്ട് അല്ലേ, കുമ്പളങ്ങ കട്ടവൻ കുഞ്ചി പറടുന്നു പറഞ്ഞിട്ട് അല്ലേ, കുമ്പളങ്ങ കട്ടവൻ കുഞ്ഞു പറടുന്നു എന്ന് പറഞ്ഞ് ചൊല്ലില്ലേ. ഇത് ചില വ്യാജന്മാർക്ക്, കള്ളന്മാർക്കും കാട്ടുകള്ളന്മാർക്കും പിടിച്ചില്ല. ഉസ്താദ് ഔലിയാക്കളെ വെല്ലുവിളിച്ചു. ഔലിയാക്കളല്ല വെല്ലുവിളിച്ചത്, കള്ളന്മാരെയും കാട്ടുകള്ളന്മാരെയാ വിളിച്ചത്. അതിന് നീ നിലവിളിച്ചിട്ട് എന്താ കാര്യം? നീ നിലവിളിക്കല്ലേ വേണ്ടത്. നീ ചെയ്യേണ്ട എന്താ? നിന്റെ ശൈഖിനെ കൊണ്ട് സൂര്യനെ അങ്ങ് തിരിച്ചു വിളിപ്പിക്കും. അതാ നിന്റെ സാമർത്ഥ്യം. അല്ലാതെ ഉസ്താദ് വെല്ലുവിളിച്ചു എന്നൊക്കെ നിലവിളിക്കല്ലേ വേണ്ടത്. ഉസ്താദ് വെല്ലുവിളിച്ചത് കള്ളന്മാരെയും കാട്ടുകള്ളന്മാരെയാ. അത് പറയുമ്പോ നിനക്കെന്തേ വേദനയാകുന്നത്? നിനക്കെന്തേ അത് സഹിക്കാൻ കഴിയാത്തത്? കുമ്പളക കട്ടവൻ കള്ള കുഞ്ചുപരടി എന്ന് പറഞ്ഞതുപോലെയല്ലേ നിന്റെ ഏർപ്പാട്? അപ്പോ ഉസ്താദ് കള്ളന്മാരെ പറ്റി പറഞ്ഞതാ, കാട്ടുകള്ളന്മാരെ പറ്റിയാണ് പറഞ്ഞത്. ഇരിക്കട്ടെ, ഇങ്ങനെ പണ്ഡിതന്മാരെ പിന്നാലെ കൂടുക. ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു എന്താ പറഞ്ഞത്? എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ മനസ്സിലാക്കണം, ആലിമീങ്ങളെ തെറി വിളിക്കുന്ന ത്വരീഖത്താണോ അത് പഴച്ചുപോയ തരീഖത്താണെന്ന് ഉറപ്പിച്ചു. യഥാർത്ഥ ത്വരീഖത്തുകാരനാണെങ്കിൽ, ആത്മീയതയുടെ ആളാണ് എങ്കിൽ ഒരിക്കലും പണ്ഡിതന്മാരെ തെറി വിളിക്കൂല, ചീത്ത വിളിക്കൂല. തെറി വിളിക്കുന്ന ത്വരീഖത്ത് ലോകത്തില്ല. അങ്ങനൊരു നല്ല ത്വരീഖത്ത് ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹുവിനേക്കാൾ വലിയ ത്വരീഖത്തുകാരൻ ആരാ? ഇമാം ഷഅറാനിനേക്കാൾ വലിയ ശൈഖ് ആരാ? ആ ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാം. അൽ കൗകബു ശാഹിഖ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു പറയുന്നു, വമിൻ അഖ്ലാഖിഹിം, അതേ യഥാർത്ഥ സൂഫികൾ, യഥാർത്ഥ ശൈഖുമാർ, യഥാർത്ഥ മുരീദുമാർ, അവരുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ് എന്ന് അയ്യഖുദുറൽ ഉലമാ അൽ ആമിലീൻ, അതേ ശരീഅത്തിന്റെ ആമിലീങ്ങളായ പണ്ഡിതന്മാർ ആ ആലിമീങ്ങളെ ബഹുമാനിക്കുന്നത്, അവരെ ആദരിക്കുന്നത്, അവരെ ബഹുമാനിക്കുന്നത് ഈ ത്വരീഖത്തുകാരുടെ യഥാർത്ഥ സ്വഭാവമാണ്. ഫീ കുല്ലി മക്റൂഹിൻ അലഹും, അതേ അവർക്കെത്തുന്ന, അവർക്കുണ്ടാകുന്ന എല്ലാ വിഷമങ്ങളിലും പണ്ഡിതന്മാരെ ബഹുമാനിക്കണം. ഫഇദാ ബലഗഹും, അതുകൊണ്ട് തന്നെ ഈ മുരീദുമാർക്ക് എത്തിയാൽ, അന്ന അഹദം മിനൽ മുഖാരിബീന യന്തഖിസു അഹദം മിനൽ ഉലമാ, ഏതെങ്കിലും ഒരാൾ, ഏതെങ്കിലും ഒരു മനുഷ്യൻ ഒരു ആലിമിനെ, ഒരു പണ്ഡിതനെ ചീത്ത വിളിക്കുന്നു, ചെറുതാക്കുന്നു, നിസ്സാരപ്പെടുത്തുന്നു എന്നുള്ള വാർത്ത കിട്ടിയാൽ യഥാർത്ഥ ത്വരീഖത്തുകാരനാണോ? അവനെന്താ ചെയ്യേണ്ടത്? അവന്റെ കൂടുകയല്ല വേണ്ടത്, അവന്റെ സ്റ്റേജിൽ പോയി ഇരിക്കുകയല്ല വേണ്ടത്, അവന് സപ്പോർട്ട് ചെയ്യുകയല്ല വേണ്ടത്. മറിച്ച് അവൻ ചെയ്യേണ്ടത് എന്താ? യവദ്ദു അല്ലഹു കാന ദാലിക തൻഖീസു വഖഅലഹു ഹുവ ദൂനൽ ആലിമീൻ. നീ യഥാർത്ഥ ത്വരീഖത്തുകാരനാണെങ്കിൽ ചെയ്യേണ്ട പണി എന്താ? ഒരു പണ്ഡിതനെ ഏതെങ്കിലും ഒരാൾ ചീത്ത വിളിക്കുമ്പോ അവൻ മനസ്സിൽ ആഗ്രഹിക്കണം, അല്ലാഹ് ഈ നിസ്സാരപ്പെടുത്തലും ഈ അവഹേളനവും എല്ലാം ആ പണ്ഡിതനെതിരെ വരുന്നതിന് പകരം അത് എനിക്കുണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നേനെ. ഈ ആലിമിന്റെ മേലെ അങ്ങനെ ഒരു അപവാദങ്ങളോ ആരോപണങ്ങളോ നിസ്സാരപ്പെടുത്തലോ ഒരിക്കലും ആ പണ്ഡിതന്റെ മുകളിൽ വരാൻ പറ്റൂല. അത് വന്നുകൂടാ. അതിന് പകരം അത് എനിക്ക് വന്നാ നന്നായിരുന്നേനെ.
എന്നാണ് യഥാർത്ഥ ത്വരീഖത്തുകാരനാണെങ്കിൽ അവൻ ആഗ്രഹിക്കേണ്ടത്. വദാലിക, അതെന്തുകൊണ്ട്? അന്നൽ ഉലമാ, പണ്ഡിതന്മാർ, അവർ ഹമലത്തു ശരീഅ, ഈ ശരീഅത്തിന്റെ വാഹകന്മാരാണ്, ദീനെത്തിച്ചു കൊടുക്കുന്നവരാണ്, ജനങ്ങൾക്ക് ദീന് പറഞ്ഞു കൊടുക്കുന്നവരാണല്ലോ ആലിമീങ്ങള്. വതൻഖീസഹും ബൈനന്നാസ്, അതുകൊണ്ട് തന്നെ ആ പണ്ഡിതന്മാരെ ജനങ്ങളുടെ ഇടയിൽ താറടിക്കുന്നത്, ആലിമീങ്ങളെ ചീത്ത വിളിക്കുന്നത്, ആലിമീങ്ങളെ ചെറുതാക്കുന്നത്, യുഖല്ലിലു റഗ്ബത ഫി ഇംതിസാലി അംരിഹിം ബിഅഹ്കാമി ശരീഅ, അവരെ ചെറുതാക്കിയാൽ പിന്നെ ജനങ്ങൾ അവരെ പിൻപറ്റൂലല്ലോ. ദീന് പറഞ്ഞു കൊടുക്കുമ്പോ ആ ദീനിന്റെ കാര്യങ്ങൾ ജനങ്ങൾ അംഗീകരിക്കൂലല്ലോ. ഇങ്ങനെയാണ് യഥാർത്ഥത്തിലുള്ള മുരീദുമാരുടെ അവസ്ഥ ഉണ്ടാകേണ്ടത്. പണ്ഡിതന്മാർക്കെതിരെ തെറി വിളിക്കുകയല്ല, പണ്ഡിതന്മാർക്കെതിരെ സ്റ്റേജ് കെട്ടുകയല്ല, പണ്ഡിതന്മാരെ താറടിക്കുകയല്ല. കാരണം ത്വരീഖത്തുകാർ അവർ ശരീഅത്തിന്റെ വാഹകന്മാരായി പ്രസിദ്ധമായവരല്ല. പണ്ഡിതന്മാർ പ്രസിദ്ധമായതുപോലെ അത് ത്വരീഖത്തിന്റെ ആളുകളല്ല. എന്നാൽ കേട്ടോ, ഇമാം ഷഅറാനി പറയുന്നത് കേട്ടോ, കുട്ടിയ ത്വരീഖത്തിന്റെ പിന്നാലെ കൂടി പോകുന്ന സഹോദരന്മാരെ, ഏതെങ്കിലും വ്യാജന്മാരെ പ്രസംഗം കേട്ടുകൊണ്ട് ആലിമീങ്ങളെ കുറ്റം പറയുന്ന ആളുകൾ, നിങ്ങളൊന്ന് ആലോചിക്കണം. ഇത് പറയുന്നത് ഞാനോ കാന്തപുരം ഉസ്താദോ അല്ല, ശരീഅ ത്വരീഖത്തിന്റെ ആളുകളെ കൂട്ടത്തിൽ അഗ്രഗണ്യനായ മഹാനാണ് ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറയുന്നു, വഖാദൽ ഖുലുഖു ഖല്ലമൻ യതഖല്ലഖു വൽ ആന മിനൽ മുരീദീൻ. ഇങ്ങനെയുള്ള സ്വഭാവം ഇന്ന് മുരീദുമാരിൽ വളരെ കുറവാണ്. ഏതു സ്വഭാവം? ഒരു പണ്ഡിതനെ ചീത്ത വിളിക്കുമ്പോ ആ ചീത്ത പണ്ഡിതനെതിരെ വരാൻ പാടില്ല, അത് എനിക്ക് വരണം, പണ്ഡിതന്മാരെ ഒരിക്കലും കുറ്റപ്പെടുത്താൻ പറ്റൂല എന്ന ആ മനസ്സ്, ആ ഒരു ചിന്ത ഈ കാലഘട്ടത്തിലെ മുരീദുമാരിൽ കുറവാ. എന്ന് മാത്രമല്ല, ഇമാം ഷഅറാനി പറയുന്നു, ബൽ റഅയ്തു ബഅദഹും, ചില ആളുകൾ ഞാൻ കണ്ടിട്ടുണ്ട്, ചില ത്വരീഖത്തുകാരെ ഞാൻ കണ്ടിട്ടുണ്ട്, യഫ്റഹു ബിതജ്രീഹിൽ ഉലമാ, ഉലമാക്കളെ കുറ്റം പറയുമ്പോ സന്തോഷിച്ച് സിന്ദാബാദ് വിളിക്കുന്ന, മുദ്രാവാക്യം വിളിക്കുന്ന, കൈ ഉയർത്തുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അല്ലേ, നിങ്ങൾ നോക്കിയിട്ടില്ലേ ചില ത്വരീഖത്തുകാരുടെ? അല്ലേ, എന്താ ത്വരീഖത്ത് എന്ന് പറഞ്ഞാല്? ഒരു ശൈഖ് ഉണ്ടാവും, ആ ശൈഖിനിക്ക് ഒരു 4 മുരീദുമാരുണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. എന്തിന്? ഇവൻ ചെയ്യുന്ന എല്ലാ ചട്ടത്തരങ്ങളെയും എല്ലാ ചീത്ത പണികളെയും ന്യായീകരിക്കുന്ന ചില ആളുകൾ, അതിന് കുറെ ആളുകൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പൊ ഇവനിക്ക് റമളാനിന്റെ പട്ടാ പകല് ഹോട്ടലിൽ കയറി, ഒരു ഹിന്ദുവിന്റെ ഹോട്ടലിൽ കയറി ചായ കുടിക്കുക. അപ്പൊ ഒരാള് പറഞ്ഞു, അല്ല ഇത് റമളാനല്ലേ, റമളാനിൽ നോമ്പ് കാലത്ത് പകൽ സമയത്ത് ചായ കുടിക്കാൻ പറ്റുമോ? ഷെയ്ഖാണ് ചായ കുടിക്കുന്നത്. അപ്പൊ ഈ മുരീദുമാർ സ്റ്റേജ് കെട്ടി, എന്താ കെട്ടി പറയുന്നത്? അത് ഞങ്ങളെ ഉസ്താദ്, ഞങ്ങളെ ഷെയ്ഖുന, അയാള് കുടിച്ച ചായ ചില്ലറ ചായ അല്ല, അത് സ്വർഗത്തിന്റെ ചായയാണ്. സ്വർഗത്തിന്റെ ചായ കുടിച്ചാൽ നോ മുറിയൂല. അത് തീർന്നു. ഇയാൾ കുടിച്ചത് ലിംഗപ്പന്റെ ചായയാണ്, സ്വർഗത്തിന്റെ അല്ല. ഇയാള് കുടിച്ചത് ഒരു ലിംഗപ്പന്റെ, ഒരു മഞ്ജുനാഥന്റെ ഹോട്ടലിൽ കയറിയിട്ട് അവിടുത്തെ ഒരു കിണറിൽ നിന്ന് കോരി കൊടുത്തുണ്ടാക്കിയ ഒരു ചായ. പക്ഷേ ഇതിന് ന്യായീകരിക്കുന്നതിന് അത് ഞങ്ങളെ ഷെയ്ഖുനാക്ക് സ്വർഗത്തുനിന്ന് കിട്ടിയ ചായയാണ്, അതുകൊണ്ട് സ്വർഗത്തിന്റെ ചായ കുടിച്ചാൽ നോമ്പുറിയില്ല. പിന്നെ വേണോ ഇയാൾക്ക് സന്തോഷം? ഈ ഷെയ്ഖിന് പിന്നെ എന്തു ചെയ്യാലോ? കാരണം എന്തു ചെറ്റത്തര ചെയ്താലും ന്യായീകരിക്കുന്ന 4 മുരീദുമാരെ പഠിച്ചു വെച്ച പിന്നെ ഈ ഷെയ്ഖിനിക്ക് നല്ല സുഖമായിട്ട് അങ്ങനെ ജീവിക്കാം. വറവ് ഉണ്ട് എന്ന് ചോദിക്കുന്നത് മാത്രം, വറവ് ഷെയ്ഖിനുമില്ല മുരീദിനുമില്ല. പട്ടാപകലിൽ നോമ്പുടിച്ച് റമളാനിൽ ചായ കുടിച്ചാലും അത് സ്വർഗത്തിന്റെ ചായ. സുബ്ഹാന ജല്ല ജലാലു. ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കിയാൽ അത് ഹൂറുൽ ഈനയാണ് നോക്കിയത്, അത് സ്വർഗത്തിന്റെ കന്യാസ്ത്രീയാണ്. അതുകൊണ്ട് സ്വർഗത്തിന്റെ പെണ്ണിനെ നോക്കുന്നതിന് തെറ്റില്ല. എന്ത് ചെയ്താലും ന്യായീകരണങ്ങളാണ്. ഇങ്ങനെ
തന്റെ ശൈഖ് ചെയ്യുന്ന ഏത് പണികളെയും ന്യായീകരിക്കുന്ന ചില മുരീദുമാരെ 4 റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇവർക്ക് പണി എന്താ? സ്റ്റേജ് കിട്ടല. എന്നിട്ട് തെറി വിളിക്കും, ആലിമീങ്ങളെ ചീത്ത വിളിക്കും. അതാ ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു പറയുന്നു, ഇത് പറയുമ്പോ കുറെ ആളുകൾ ഇങ്ങനെ സ്റ്റേജിൽ ഉണ്ടാവും. അവരിങ്ങനെ ഇയാളിങ്ങനെ പ്രസംഗിക്കുമ്പോ കൈ ഉയർത്തി സിന്ദാബാദ് അല്ലേ? ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു പറയുന്നു, ബൽ റഅയ്തു ബഅലഹും, ചില ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്, യഫ്റഹു ബിതജ്രീഹിൽ ഉലമാ, ആലിമീങ്ങളെ ചീത്ത വിളിക്കുമ്പോ സന്തോഷിക്കുന്നത് കാണാം. എന്തേ കാരണം? ഖൗഫൻ അൻ യഅലൂഹു ഫിൽ ജാഹി വസ്സീർ. ഈ പണ്ഡിതൻ ഞങ്ങളെ ശൈഖിനേക്കാൾ വലുതാകാൻ പാടില്ല, ഞങ്ങളെ ശൈഖിനെ വലിയ ആളാകണോ? വമിസ്ലു ഹാദാ, ഇമാം ഷഅറാനി പറയുന്നു, ഇങ്ങനെയുള്ള സ്വഭാവത്തിന്റെ ത്വരീഖത്തുകാരനാണോ ലാ യഫ്ലഹു അബദാ, അവൻ ഒരു കാലത്തും വിജയിക്കൂല. വലൗ അബദല്ലാഹ ഉംറ നൂഹ് അലൈഹിസ്സലാം, അതേ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ജീവിതകാലം എത്രയുണ്ടോ അത്ര വർഷങ്ങൾ ജീവിച്ചാൽ പോലും അവൻ വിജയിക്കൂല. ഇങ്ങനെയുള്ള ത്വരീഖത്തുകാരല്ലേ ഇന്ന് കാണുന്നത്. പണ്ഡിതന്മാരെ സ്റ്റേജ് കെട്ടുന്നത് അത് മാത്രം ജീവിതത്തിൽ പ്രാവർത്തികമാക്കി നടക്കുന്നവർ, അവർക്ക് വേറെ ഒരു പണിയുമില്ല. സുൽത്താനുൽ ഉലമനെ എതിർക്കുക, സുലൈമാൻ ഉസ്താദിനെ എതിർക്കുക, സയ്യിദുൽ ഉലമനെ എതിർക്കുക, അല്ലെങ്കിൽ പേരോട് ഉസ്താദിനെ എതിർക്കുക, മാണി ഉസ്താദിനെ എതിർക്കുക. ഇങ്ങനെ നമ്മുടെ ആലിമീങ്ങൾ, നമ്മുടെ പണ്ഡിതന്മാര് വിമർശിക്കുകയും അവരെ ചീത്ത വിളിക്കുകയും ചെയ്യുന്ന ഏർപ്പാടല്ലാതെ ഈ ത്വരീഖത്തുകാർക്ക് വേറെന്ത് ജോലിയായിരുന്നുള്ളത്? ഇമാം ഷഅറാനി വീണ്ടും പറയുന്നു, മിൻ ആദാബിഹിം വമിൻ ആദാബിഹിം, ഈ മുരീദുമാരുടെ അദബിൽപ്പെട്ടതാ, അവർ പാലിക്കേണ്ട അദബിൽപ്പെട്ടതാണ് തഅലീമുൽ ഉലമാ. തഅലീമുൽ ഉലമാ, ആലിമീങ്ങൾ ആദരിക്കണം. അവർ സ്റ്റേജ് കെട്ടി ചീത്ത വിളിക്കല്ലേ ഉണ്ട്, ആലിമീങ്ങളെ ബഹുമാനിക്കണം. വഹമലത്തിൽ ഖുർആൻ, ഖുർആനിന്റെ വഹകരായ ആളുകൾ, അവരെയും ബഹുമാനിക്കണം. മഹബ്ബത്തൻ ഫീ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിനോട് സ്നേഹം കാണിച്ചുകൊണ്ട് അവർ ആലിമീങ്ങളെ ബഹുമാനിക്കണം. എന്നിട്ട് ഇതാ മഹാന്മാര് പറയുന്നത് കാണാം, അല്ലിമൂ ശഅനൽ ഫുഖഹാഇ വൽ ഉലമാ, തരീഖത്തിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം, അല്ലിമൂ ശഅനൽ ഫുഖഹാഇ വൽ ഉലമാ, ഫുഖഹാക്കളെയും പണ്ഡിതന്മാരെയും നിങ്ങൾ ബഹുമാനിക്കണം. കതഅലീമികും ശഅനൽ ഔലിയാഇ വൽ ഉറഫാ, ഔലിയാക്കളെ ആദരിക്കുന്നത് പോലെ തന്നെ പണ്ഡിതന്മാരെയും നിങ്ങൾ ബഹുമാനിക്കണേ, അവരെ നിങ്ങൾ ആദരിക്കണേ. ഫഇയ്യാകും വഇഹ്മാല ഹുഖൂഖിൽ ഉലമാ, പണ്ഡിതന്മാരെ ഹക്കുകൾ, അവരോട് കാണിക്കേണ്ട മര്യാദകളെല്ലാം പറിച്ചു ചീന്തുന്നത് അത് നിങ്ങൾ സൂക്ഷിക്കണേ. എത്രത്തോളം അറിയോ, മഹാന്മാര് പറയുന്നത് കാണാം, പണ്ഡിതന്മാരെ നിസ്സാരപ്പെടുത്തുന്നവർ, തരം താഴ്ത്തുന്നവർ ത്വരീഖത്തുകാരല്ല, അത് ത്വരീഖത്തല്ല, അത് തസവൂഫല്ല, അത് കുഫ്രിയത്താണെന്ന് വരെ ഹനഫി മദ്ഹബിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. മജ്മഉൽ അൻഹർ എന്ന് പറയുന്ന ഹനഫി മദ്ഹബിന്റെ കിതാബ് എടുത്തു നോക്കിയാൽ കാണാം, വൽ ഇസ്തിഖ്ഫാഫ് ബിൽ ഉലമാഇ, പണ്ഡിതന്മാരെ താറടിക്കുന്നത്, അവരെ നിസ്സാരപ്പെടുത്തുന്നത്, ലികൗനിഹിം ഉലമാ, അവർ പണ്ഡിതന്മാരായതിന് വേണ്ടി അവരെ നിസ്സാരപ്പെടുത്തുന്നത്, ഇസ്തിഖ്ഫാഫും ബിൽ ഇൽമ്, അത് ഇൽമിനെ നിസ്സാരപ്പെടുത്തലാണ്. പണ്ഡിതന്മാരെ നിസ്സാരപ്പെടുത്തുക എന്നത് ഇൽമിനെ നിസ്സാരപ്പെടുത്തലാണ്. വൽ ഇൽമു, അതേസമയം ഇൽമോ, അറിവോ, അത് സിഫത്തുല്ലാഹ്, അത് അല്ലാഹുവിന്റെ വിശേഷണമല്ലേ, അത് അല്ലാഹുവിന്റെ നൂറല്ലേ. അതുകൊണ്ട് വൽ ഇസ്തിഖ്ഫാഫു ബിൽ അശ്റാഫി വൽ ഉലമാഇ കുഫ്റുൻ, പണ്ഡിതന്മാരെ നിസ്സാരപ്പെടുത്തുന്നത് കുഫ്റാണ്. പണ്ഡിതന്മാരെ താറടിക്കുന്നത്, അവരെ നിസ്സാരപ്പെടുത്തുന്നത്, അത് കുഫ്രിയത്താണ്. വമൻ ബഗള ആലിമൻ ബിഗൈരി സബബിൻ ളാഹിരിൻ, അതേ അനാവശ്യമായ നിലയ്ക്ക് ഒരു കാരണവുമില്ലാതെ നിലയ്ക്ക് പണ്ഡിതന്മാരോട്
പകവെച്ച് നടക്കുന്നവനാണ് എങ്കിൽ, അവരോട് ദേശം കാണിക്കുന്നവനാണ് എങ്കിൽ, അവന്റെ മേലെ കുഫ്രിയത്തിനെ ഭയപ്പെടണം എന്ന് മഹാന്മാരവരെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തുന്നത് കാണാം. അപ്പോ ഇങ്ങനെയാണ് സംഗതിയെങ്കിൽ ഇന്നോ ഈ ചീത്ത വിളിക്കുന്ന സ്വഭാവത്തിനെയാണ് ഇന്ന് ത്വരീഖത്ത് എന്നൊക്കെ പറയുന്നത്. ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ ആലിമീങ്ങളെ കുറ്റം പറയാ, ആലിമീങ്ങൾക്കെതിരെ സ്റ്റേജ് കിട്ടുക. 360 ദിവസവും കൊല്ലത്തിലും ആലിമീങ്ങളെ പിന്നാലെ കൂടി അവരെ തെറിവിളിച്ച്, അവരെ നിസ്സാരപ്പെടുത്തി, അവരെ അവഹേളിച്ച് നടക്കുന്നത് എന്ത് ത്വരീഖത്താണ്? അത് എന്ത് ത്വരീഖത്താണ്? ചീത്ത വിളിക്കാൻ ത്വരീഖത്തിലേക്ക് പോകണോ? അതിന് എവിടെയെങ്കിലും കട്ടയിലും റോഡ് സൈഡിൽ നിന്നാ പോരെ? അതിന് ത്വരീഖത്തിലേക്ക് പോകണോ? ത്വരീഖത്തിൽ പോകുന്നെന്താ? നമ്മുടെ നാവ് നന്നാകാം, നമ്മുടെ മനസ്സ് നന്നാകാം, നമ്മുടെ സംസാരം നന്നാകാം, നമ്മുടെ പ്രവൃത്തി നന്നാകാം. ഇതിലല്ലേ ഒരാൾ ത്വരീഖത്തിലേക്ക് പോകേണ്ടത്. പക്ഷേ ഇന്ന് ത്വരീഖത്ത് അതിനല്ല പോകുന്നത്. ഇന്ന് ത്വരീഖത്തിലേക്ക് പോകുന്നത് ആലിമീങ്ങളെ ചീത്ത വിളിക്കാനും തെറിവിളിക്കാനും ഈ ഒറ്റ കാര്യത്തിന് വേണ്ടി മാത്രമാണ്. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് ഈ ആത്മീയതയാണ് നിങ്ങൾക്കൊന്നും അറിയില്ല. സുബ്ഹാനല്ലാഹ്. കാന്തപുരം ഉസ്താദിന്റെ ആ കാലിൽ ധരിക്കുന്ന ഷൂവിന്റെ അടിയിലുള്ള ഒരു മണ്ണിനോട് സമാനമാകാത്ത ഇവറ്റകളാണോ ശൈഖുമാരാകുന്നത്? എന്തർഹതയാണ് ഇവർക്കുള്ളത് ശൈഖാകാൻ? എന്തർഹതയാ ഉള്ളത്? ഈ കള്ളന്മാരെയും ഈ കാട്ടുകള്ളന്മാരെയും അവരെ പറ്റി സുൽത്താനുൽ ഉലമ പറഞ്ഞപ്പോ ഔലിയാക്കളെ വെല്ലുവിളിച്ചു, ഔലിയാക്കളെ വെല്ലുവിളിച്ചു എന്നൊക്കെ പറഞ്ഞ് നിലവിളിച്ച് നടക്കണ്ട. സാധിക്കുമെങ്കിൽ നിങ്ങളൊന്ന് സൂര്യനെ തടഞ്ഞു ശൈഖിനെ കൊണ്ട് അതൊന്ന് ചെയ്ത് കാണിച്ചു. അതല്ലാതെ അതിന് പകരം ഇങ്ങനെ നിലവിളിച്ചിട്ട് എന്താ കാര്യം? ഉസ്താദ് ഇങ്ങനെ വെല്ലുവിളിച്ചു, ഉസ്താദ് ഇങ്ങനെ വെല്ലുവിളിച്ചു. എവിടെന്നാ ഉസ്താദ് വെല്ലുവിളിച്ചത്? ഉസ്താദ് ഔലിയാക്കളെ ബഹുമാനിക്കുന്ന ആളാണ്, ആദരിക്കുന്ന ആളാണ്, ഔലിയാക്കളെ സിയാറത്ത് ചെയ്യുന്ന ആളാണ്. സുബ്ഹാനല്ലാഹ്. ആ ഉസ്താദ് സിയാറത്ത് ചെയ്ത ഔലിയാക്കൾ ഇവർ കണ്ടിട്ടുണ്ടാവും. എന്നിട്ടാണ് ഉസ്താദിനെ ചീത്ത വിളിക്കുക. അല്ലാഹു ഉസ്താദിനെ ആഫിയത്തുള്ള ദീർഘായുസ്സ് കൊടുക്കുമാറാവട്ടെ. ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ എൻ്റെ ഉസ്താദിനോട് ചോദിച്ചു, മാ അലാമത്തു മൻ യകൂനു ഫീ ഹളറത്തില്ലാഹ്, അല്ലാഹുവിന്റെ ഹളറത്ത്, അല്ലാഹുവിന്റെ സാന്നിധ്യം ലഭിച്ച മനുഷ്യൻ യഥാർത്ഥ ത്വരീഖത്തുകാരന്റെ അടയാളം എന്താണ്? ഈ ഉസ്താദിനോട് ചോദിച്ചപ്പോ എന്റെ ഉസ്താദ് പറഞ്ഞു, വഖാല അലാമത്തുഹു, ഒരു മനുഷ്യൻ അല്ലാഹുവിന്റെ സാന്നിധ്യത്തിൽ എത്തിയിട്ടുണ്ട്, അള്ളാഹുവിന്റെ പൊരുത്തം ലഭിച്ചവനാണ്, യഥാർത്ഥ ഒരു ശൈഖാണ് അല്ലെങ്കിൽ യഥാർത്ഥ ഒരു മുരീദാണ് എന്നതിന്റെ അടയാളം അല്ലാ യകൂന ഇൻദഹു ലിഅഹദിൻ മുഗാലബത്തുൻ വലാ മുനാസഅ, അവൻ ഒരാളോടും തർക്കിക്കാൻ നിൽക്കില്ല, ഒരാളെ എനിക്ക് പരാജയപ്പെടുത്തണം എന്ന ചിന്ത അവനുണ്ടാവില്ല, ഒരാളെ ഉത്തരമുട്ടിക്കണമെന്നുള്ള ചിന്ത അവന്റെ കൽബിൽ വരൂല. എനിക്ക് അവനെ പരാജയപ്പെടുത്തണം, അവൻ എന്റെ മുന്നിൽ തോക്കണം, അതേ അവനോട് തർക്കിക്കണം എന്ന ചിന്ത ഉണ്ടാവില്ല. ഇതാണ് യഥാർത്ഥ ത്വരീഖത്തുകാരുടെ സ്വഭാവം. ഇത് ഞാനല്ല പറയുന്നത്, ഏതെങ്കിലും ഫുഖഹാക്കളല്ല പറയുന്നത്, ത്വരീഖത്തിന്റെ മഹാന്മാർ തന്നെ പറയുന്ന കാര്യമാണ്. അല്ലാഹുവിന്റെ സാന്നിധ്യം ലഭിച്ച മഹാന്മാർ അവരുടെ അടയാളം അല്ലാ യകൂന ഇൻദഹു ലിഅഹദിൻ മുഗാലബത്തുൻ വലാ മുനാസഅ, അവരൊരിക്കലും ഒരാളെ പരാജയപ്പെടുത്താൻ നോക്കൂല, ഒരാളെ തോൽപ്പിക്കാൻ അവന് സ്റ്റേജ് കെട്ടൂല, ഒരാളെ ചെറുതാക്കാൻ അവൻ പ്രസംഗിച്ച് നടക്കൂല. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു മനുഷ്യൻ ത്വരീഖത്തുകാരനായി നടക്കുന്ന ഒരാള് തർക്കിച്ച് നടക്കുന്നു, പരാജയപ്പെടുത്താൻ നോക്കുന്നു, ഉത്തരമുട്ടിക്കാൻ സ്റ്റേജ് കിട്ടി ഇങ്ങനെ അതിനു വേണ്ടി നടക്കുന്നു, എന്നാ നമ്മൾ ഉറപ്പിച്ചോളും അന്നഹു ലൈസ ഫീ ഹളറത്തില്ലാഹ്, അവൻ അല്ലാഹുവിന്റെ ഹളറത്തിലല്ല ഉള്ളത്, അവന് റബ്ബിന്റെ പൊരുത്തം കിട്ടിയിട്ടില്ല.
യഥാർത്ഥ ത്വരീഖത്തുകാരനല്ല. ഇത് പറയുന്നത് ഞാനല്ല കേട്ടോ, ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു ആണ്. എന്നിട്ട് മഹാനവർകൾ പറയുന്നു, മിൻ അദബി അഹ്ലിൽ ഹളറ, യഥാർത്ഥ ത്വരീഖത്തുകാരുടെ അതിൽപ്പെട്ടതാണ് ഇദാ അമറു അഹദൻ ബി അംറിൻ, അവർ വല്ല നല്ല കാര്യങ്ങൾ ഒരാളോട് കൽപ്പിക്കുന്നു എങ്കിൽ, ഔ നഹൗ അൻഹു, അല്ലെങ്കിൽ ഒരു ചീത്ത വിരോധിക്കുന്നു എങ്കിൽ, അവരെ ശൈലി എങ്ങനെയായിരിക്കണം, എങ്ങനെയാണ് അവർ നല്ല കാര്യം ജനങ്ങളോട് പറയേണ്ടത്, എങ്ങനെയാണ് തിന്മകളെ വിരോധിക്കേണ്ടത്, യഥാർത്ഥ ത്വരീഖത്തുകാരനാണോ എങ്കിൽ വഹും യറൗന ഫീ നുഫൂസിഹിം അന്നഹു അസ്വഉ ഹാലം മിൻഹു, അവന് പറഞ്ഞു കൊടുക്കുമ്പോ ആ തിന്മ ചെയ്തവനെ കാണുമ്പോ അവനോട് തിന്മനെ വിരോധിക്കുമ്പോ ഈ വിരോധിക്കുന്ന സമയത്ത് ഇവന്റെ മനസ്സിൽ ഉണ്ടാകേണ്ട ചിന്ത എന്താ, ഞാൻ അവനേക്കാൾ മോശപ്പെട്ടവനാണ്, ഞാൻ അവനേക്കാൾ നല്ലവനല്ല, അവൻ എന്നേക്കാൾ നല്ലവനാണ്, ഞാൻ അവനേക്കാൾ മോശപ്പെട്ടവനാണ് എന്ന ചിന്തയോടെ മാത്രമേ യഥാർത്ഥ ത്വരീഖത്തുകാരൻ ഒരു തെറ്റ് വിരോധിക്കാൻ പാടുള്ളൂ. ഞാൻ അവനേക്കാൾ നല്ലവനാണ്, നിങ്ങളെല്ലാം തരനായുന്നവരാണ്, നിങ്ങൾക്ക് എന്ത് തിരിഞ്ഞു, നിങ്ങൾക്ക് ദീന് മനസ്സിലായില്ല, നിങ്ങൾക്ക് ദീന് ശരീഅത്ത് തിരിഞ്ഞില്ല, നിങ്ങൾക്ക് ഒന്നും അറിയില്ല, നിങ്ങൾക്കൊന്നും അറിയില്ല എന്ന നിലക്ക് ഞാൻ വലിയ അറിവുള്ളവനാണ്, ഞാൻ വലിയ ത്വരീഖത്തുകാരനാണ്, ഞാൻ വലിയ ശുദ്ധിയുള്ളവനാണ് എന്ന ചിന്തയോടെ മറ്റുള്ളവരെ നിസ്സാരപ്പെടുത്തിയിട്ട് അത് തന്നെ പ്രഗത്ഭരായ അലിമീങ്ങള് ഞങ്ങളെ ശൈഖിന്റെ ഒരു രോമത്തിന്റെ അടുത്തേക്ക് നിങ്ങൾ 10,000 ഉസ്താദുമാര് വന്നാലും എന്റെ ശൈഖിന്റെ ഒരു രോമത്തിന് കൊള്ളൂല എന്ന് വീമ്പ് വിളിക്കുന്ന ആ തമ്മാടികൾ ഒരിക്കലും ശൈഖിനോ അല്ലെങ്കിൽ ത്വരീഖത്തോ ഇറാദത്തോ ഒന്നും അവർക്കില്ല കേട്ടോ. അവരെല്ലാം ശൈത്വാനീയത്തിന്റെ ത്വരീഖത്തുകളാണ് ഈ ലോകത്ത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവരുടെ പ്രസംഗങ്ങൾ കേട്ടോ, അവരെ വീഡിയോകൾ കണ്ടോ, ഒരിക്കലും അതിന്റെ പിന്നാലെ കൂടല്ല കേട്ടോ. അത് ആത്മീയതയല്ല, അത് ശൈത്വാനീയത്താണ്, അത് ശൈത്വാനീയത്താണ്, ആത്മീയതയല്ല. ഞാൻ ചുരുക്കുകയാണ്, അവസാനിപ്പിക്കുന്നു. ആത്മീയത എന്ന് പറയുമ്പോ ഇത്തരം ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കേണ്ടി വന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആലിമീങ്ങൾക്ക്, നമ്മുടെ ഉസ്താദുമാർ അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഗ്രന്ഥത്തിൽ ഒരു സ്ഥലത്ത് പറയുന്നത് കാണാം, ഇന്ന് ഈ തരീഖത്തിൽ പോയ ആളുകൾ തനിക്ക് മീസാന് മുതൽക്ക് തുഹ്ഫ വരെ ഓതി തന്ന ഉസ്താദിനെ ആ വലിച്ചെറിയുന്നത്. മീസാന് മുതൽക്ക് തുഹ്ഫ വരെ തന്ന ഉസ്താദ്, ആ ഉസ്താദ് പിന്നെ ഒന്നുമല്ല, ആ ഉസ്താദ് ഒന്നുമല്ല, ആ ഉസ്താദിനെ ചീത്ത വിളിക്കുന്നു. ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു പറയുന്നു, വമിൻ ആദാബിഹിം, വമിൻ ആദാബിഹിം, യഥാർത്ഥ ത്വരീഖത്തുകാർ ആണോ എങ്കിൽ അവരുടെ ജീവിതത്തിൽപ്പെട്ട ഒരു അദബാണ്, ലാ യമുറൂന റാകിബീന മൻ അല്ലമഹും, ചീത്ത വിളിക്കുന്നത് പോകട്ടെ, തനിക്ക് ഇൽമു പഠിപ്പിച്ചു തന്ന ഉസ്താദ്, ആ ഉസ്താദ് നടന്നു പോകുമ്പോ ആ ഉസ്താദിന്റെ മുന്നിൽ ഒരിക്കലും വാഹനത്തിൽ യാത്ര ചെയ്യൂല. ഉസ്താദ് ഇങ്ങനെ നടന്നു പോവുകയാണ്, അപ്പൊ ഈ ശിഷ്യൻ ഇങ്ങനെ കാറിൽ പോകാം ഉസ്താദിന്റെ മുന്നിൽ, ഒരിക്കലും അത് അതല്ല. മൻ അല്ലമഹു ശൈഅൻ മിനൽ ഖുർആനിൽ അളീം, ഖുർആനിന്റെ ഏതെങ്കിലും ഒരു ബാബ്, ഏതെങ്കിലും ഒരു ആയത്ത്, ഒരു ബിസ്മി പോലും പഠിപ്പിച്ചു കൊടുത്തു എങ്കിൽ ആ ഉസ്താദ് നടന്നു പോകുമ്പോ ആ ഉസ്താദിന്റെ മുന്നിൽ വണ്ടിയിലെ ബൈക്കിലോ കാറിലോ യാത്ര പോകൂല. എന്നിട്ട് ഷഅറാനി ഇമാം പറയുന്നു, വലൗ സ്വാറു മിൻ മശായിഖിൽ അസ്ർ, ആ മുരീദ് അല്ലെങ്കിൽ ആ ശൈഖായ അയാള് കാലഘട്ടത്തിന്റെ വലിയ കുതുബായാലും പോലും ശൈഖായാലും പോലും തനിക്ക് തുടക്കത്തിൽ ഇൽമു പഠിപ്പിച്ചു തന്ന ഒരു മുഅല്ലിമായ മുദർരിസായ ഉസ്താദ് നടന്നു പോകുമ്പോ വാഹനത്തിൽ പോകൂല. പിന്നല്ലേ ചീത്ത വിളിക്കുക,
പിന്നിലെ തെറിവിളിക്കുക. ഇമാം ഷാറാനി തങ്ങൾ പറയുന്നു, തന്റെ ഉസ്താദിന്റെ മുന്നിൽ നടന്നു പോകാൻ പറ്റൂല, ഉസ്താദിന്റെ മുന്നിൽ നടന്നു പോകാൻ പറ്റൂല. ആ ഉസ്താദിനെ കാണാൻ പോകുമ്പോ ഉസ്താദ് എനിക്ക് എന്തെങ്കിലും ഹദിയ കൊണ്ടുപോകണം. അതാണ് അതിന്റെ മര്യാദ. ഒരു ഇൽമു പഠിപ്പിച്ച ഉസ്താദ് ആ ഉസ്താദിനെ കാണാൻ പോകുമ്പോ ഉസ്താദ് ആഗ്രഹിച്ചില്ലെങ്കിലും, ഉസ്താദ് ചോദിക്കുന്നില്ലെങ്കിലും ആ ഉസ്താദിന് അങ്ങോട്ട് ഹദിയ കൊടുക്കുന്നത് യഥാർത്ഥ ഒരു മുരീദിന്റെ അദബിൽപ്പെട്ടതാ. ആ ഉസ്താദ് എനിക്ക് നന്ദി കാണിക്കണം. ഉസ്താദിനെ തെറി വിളിക്കല്ല സ്റ്റേജിൽ കയറി. ഇന്നത്തെ തരീക്കത്തെന്താ അല്ലേ? തനിക്ക് മീസാന് മുതൽ തുഹ്ഫ വരെ അൽഫയും ഫതുൽ മുഈനും മഹല്ലിയും ഓതി തന്ന ഉസ്താദുമാർ ആ ഉസ്താദിനെ ചീത്ത വിളിക്കുകയാണ്. ഇമാം ഷാറാനി പറയുന്നു, ആ ഉസ്താദുമാരോട് അവർക്ക് നന്ദി കാണിക്കണം, അവർക്ക് പ്രാർത്ഥിക്കണം. എത്രത്തോളം അറിയോ? ഇമാം ഷാറാനി പറയുന്നു, വലാ യതസവ്വജൂന ലഹു മുതല്ലഖതൻ അവ ഇംറഅതൻ മാത അൻഹാ. ഉസ്താദ് തന്റെ ഭാര്യനെ ത്വലാഖ് ചൊല്ലിയാൽ അല്ലെങ്കിൽ ഉസ്താദ് മരിച്ചാൽ ആ പെണ്ണിനെ ഈ ശിഷ്യൻ കെട്ടാൻ പാടില്ല. ഉസ്താദ് തന്റെ ഭാര്യനെ ത്വലാഖ് ചൊല്ലി അല്ലെങ്കിൽ ഉസ്താദ് മരിച്ചു, ആ മരിച്ചതിന്റെ ശേഷം ഉസ്താദിന്റെ ഭാര്യനെ ഈ ശിഷ്യൻ കെട്ടാൻ പാടില്ല. എന്തുകൊണ്ട്? അത് ആത്മീയമായ ബാപ്പയാണ്, ആത്മാവിന്റെ പിതാവാണ്. ബാപ്പ കെട്ടിയ പെണ്ണിനെ മകൻ കെട്ടാൻ പാടില്ലല്ലോ. ഈ ഉസ്താദ് ആത്മാവിന്റെ പിതാവാണ്. ഒരു പള്ളിയിൽ മുദരിസായി ജോലി ചെയ്ത ഉസ്താദ്, ആ ഉസ്താദിനെ നാട്ടുകാർ അനാവശ്യമായി ഒഴിവാക്കിയെങ്കിൽ ആ മുദരിസ് സ്ഥാനം ഒഴിവാക്കി പിരിച്ചുവിട്ടാൽ പിന്നെ അവിടെ വന്ന് ശിഷ്യൻ ജോലി ഏറ്റെടുക്കാൻ പാടില്ല. അതിന്റെ മര്യാദയല്ല. ഉസ്താദിനെ ദർസിൽ നിന്ന് പിരിച്ചുവിട്ടു അല്ലെങ്കിൽ ഖതീബ് സ്ഥാനത്ത് നിന്ന് പിരിച്ചുവിട്ടു, ആ സമയത്ത് തന്റെ ശിഷ്യൻ വന്നവിടെ ജോലി ഏറ്റെടുക്കുക, അതൊരിക്കലും പറ്റൂല. അതവനോട് യോജിച്ച പണിയല്ല. ഇത് യഥാർത്ഥ ത്വരീഖത്തുകാർ ചെയ്യേണ്ട പണിയാ. ഇതെല്ലാം പറയുന്നത് ഞങ്ങളല്ല, ത്വരീഖത്ത് എന്താണെന്ന് പഠിച്ച് മനസ്സിലാക്കിയ ആയിരക്കണക്കിന് ആളുകളെ നന്നാക്കിയെടുത്ത ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ അൽ അൻവാർ ഫി ആദാബി സുഹബത്തി ഇൻദൽ ഖിയാർ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നത് കാണാം. ഇതാണ് ഒരു ത്വരീഖത്തുകാരന് ചെയ്യേണ്ടത്. ഇന്നോ ഇതൊക്കെ ഞാൻ എന്തിനാ പറയുന്നത്? ഇങ്ങനെ ചീത്ത സ്വഭാവവുമായി നടന്നുകൊണ്ട് ഞങ്ങൾ ത്വരീഖത്തുകാരനാണ്, ഞങ്ങൾക്ക് ശൈഖുനയുണ്ട്, ഞങ്ങൾക്ക് കുത്തുബുണ്ട്, ഞങ്ങൾക്ക് ഔലിയുണ്ട്, ഞങ്ങളെ ശൈഖ് കുത്തുബാണ്, ഞങ്ങളെ കുത്തുബ് ഞങ്ങളെ ശൈഖ് ആരിഫാണ് എന്നിങ്ങനെ പറഞ്ഞ് നടക്കുന്ന ആലിമീങ്ങൾക്കെതിരെ സ്റ്റേജ് കേട്ടുന്ന ചില കാട്ടുകള്ളന്മാരെ പറ്റിയാണ്. അതുകൊണ്ട് അവർ കാട്ടുകള്ളന്മാരാണ്, അവർ പഴച്ചു പോയ ആളുകളാണ്, അവർ ളാലും മുളില്ലാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് അങ്ങനെയുള്ള ആളുകൾ ത്വരീഖത്തുകാരായി നിങ്ങൾ മനസ്സിലാക്കരുത്. അവർ സ്വയം പഴച്ചവരാണ്, മറ്റുള്ളവരെ പഴപ്പിക്കുന്നവരാണ്. അല്ലാഹു അവരെ ശർറിൽ തൊട്ട് ഈ ഉമ്മത്തിനെ കാക്കുമാറാവട്ടെ. ഞങ്ങളെയും അല്ലാഹു അവരെ ശർറിനെ തൊട്ട് രക്ഷപ്പെടുത്തുമാറാവട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഓ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അങ്ങനെ ആത്മീയത, ആ ആത്മീയത എന്ന് പറഞ്ഞാൽ കൽബ് നന്നാകണം, ഹൃദയം ശുദ്ധിയാകണം, ഭൗതികമായ നേട്ടങ്ങൾ, ഭൗതികമായ ചിന്താഗതികൾ നമ്മുടെ മനസ്സിലുണ്ടാകരുത്. അതുപോലെ തന്നെ ഒരു മുസ്ലിമിനോടും വിദ്വേഷങ്ങളോ വൈരാഗ്യങ്ങളോ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിൽ പെട്ടവരോട് നമുക്ക് ഉണ്ടാകരുത്. അതേസമയം സുന്നി അല്ലാത്തവരാണെങ്കിലോ അവരോട് നമുക്ക് എപ്പോഴും വെറുപ്പാണ് വേണ്ടത്. അൽ ഹബ്ബു ഫില്ലാഹ് വൽ ബുഗ്ദു ഫില്ലാഹ് അഫ്ളലുൽ അഅ്മാൽ. അമലുകളെ കൂട്ടത്തിൽ ഏറ്റവും അഫ്ളലായത് അൽ ഹബ്ബു ഫില്ലാഹ്, അല്ലാഹുവിന് വേണ്ടി
വേണ്ടി സ്നേഹിക്കേണ്ട ആളുകളെ സ്നേഹിക്കുക. അള്ളാഹ്ക്ക് വേണ്ടി ദ്വേഷം കാണിക്കേണ്ടവരോട് ദ്വേഷം കാണിക്കുക. അതുകൊണ്ട് തന്നെ ബിദ്അത്തുകാരോട് നമുക്ക് സ്നേഹം പറ്റൂല, അവരോട് നമുക്ക് ചങ്ങാതിപ്പാട് പറ്റൂല. ലാ തജിദു ഖൗമൻ യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ യുവാദ്ദൂന മൻ ഹദ്ദല്ലാഹ വലൗ കാനൂ ആബാഅഹും ഔ അബ്നാഅഹും ഔ ഇഖ്വാനഹും ഔ അശീറതഹും ഉലൈക കതബ ഫീ ഖുലൂബിഹിമുൽ ഈമാൻ. പരിശുദ്ധമായ ഖുർആനല്ലേ പറഞ്ഞത്, അല്ലാഹുവിനെയും അല്ലാഹുവിന്റെ റസൂലിനെയും അവഹേളിക്കുന്ന നിസാരപ്പെടുത്തുന്ന ആള് ലാ തജിദു ഖൗമൻ യുവാദ്ദൂന മൻ ഹദ്ദല്ലാഹ വറസൂല, അല്ലാഹുവിനെയും അല്ലാഹുവിന്റെ റസൂലിനെ തരതാഴ്ത്തുന്ന നിസാരപ്പെടുത്തുന്ന ആളുകൾ ഒരിക്കലും യഥാർത്ഥ ഈമാനുള്ളവർ സ്നേഹിക്കൂല. വലൗ കാനൂ ആബാഅഹും, അത് അവരെ സ്വന്തം അവർക്ക് ജന്മം നൽകിയ ബാപ്പയാണ്. ആ ബാപ്പ വഹാബിയാണോ, ബാപ്പ ജമാഅത്ത് ആരനാണോ, ബാപ്പ തബ്ലീഗ് ജമാഅത്ത് ആരനാണോ, ഒരിക്കലും അവരെ സ്നേഹിക്കൂല. ഔ അബ്നാഅഹും, അല്ല സലഫിയായത് സ്വന്തം മകനാണ്, നിന്റെ മോനാ വഹാബിയായ മാറിയത്. 10-15 കൊല്ലക്കാലം സ്നേഹത്തോടെ പോറ്റി വളർത്തിയ നിന്റെ മോന് അതാ ഒരു സുപ്രഭാതത്തിൽ സലഫിയായി മാറുകയാണ്. അവനെ സുന്നത്ത് ജമാഅത്തിലേക്ക് കൊണ്ടുവരാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയിട്ട് എല്ലാം ഫൈറായി പോകുന്നു. അവനതാ വഹാബിസത്തിൽ അടിവറച്ച് നിൽക്കുന്നു എങ്കിൽ പിന്നെ അവ മോനെ നിനക്ക് സ്നേഹിക്കാൻ പറ്റൂല, അവനുമായി സ്നേഹബന്ധം പാടില്ല. ഔ ഇഖ്വാനഹും, അല്ലെങ്കിൽ നിന്റെ ജ്യേഷ്ഠനോ അനുജനോ ആണ് വഹാബിയായത്, അല്ലെങ്കിൽ മൗദൂദിയായി മാറിയത്. എന്റെ സഹോദരനാണല്ലോ, അവനാണല്ലോ കല്യാണത്തിന് വിളിച്ചത്. ആ വഹാബിയാണോ നിന്നെ കല്യാണത്തിന് വിളിച്ചത് എങ്കിൽ അവന്റെ കല്യാണത്തിന് കൂടാൻ പറ്റൂല. ഫയ്യാക്കും വയ്യാഹും, അല്ലാഹുവിന്റെ റസൂലല്ലേ പറഞ്ഞത്, ഫയ്യാക്കും നിങ്ങൾ അങ്ങോട്ടെടുക്കാൻ പാടില്ല, വയ്യാഹും അവരെ ഇങ്ങോട്ട് അടുപ്പിക്കാൻ പാടില്ല. ഇയ്യാക്കും എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് കല്യാണത്തിന് വിളിക്കാൻ പാടില്ല, ഇങ്ങോട്ട് വീടുദ്ഘാടനത്തിന് വിളിക്കാൻ പറ്റൂല. വയ്യാഹും അങ്ങോട്ട് കല്യാണത്തിന് പോകാനും പറ്റൂല, അവന്റെ വീടുദ്ഘാടനം നടത്തുമ്പോ അങ്ങോട്ട് പോകാനും പറ്റൂല. ഇത് എന്റെ വാക്കാണെന്ന് നിങ്ങൾ ദുർവ്യാഖ്യാനിക്കരുത്. ഇമാം മുസ്ലിം റഹിമഹുല്ലാഹ് സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്, സ്വഹീഹായ ഹദീസാണ്. നിങ്ങളുടെ സ്വന്തം ബാപ്പയായാലും നിങ്ങളെ മക്കളായാലും നിങ്ങളെ സഹോദരന്മാരായാലും മറ്റ് കുടുംബക്കാരനായാലും നിങ്ങളെ എളാപ്പയോ മൂത്താപ്പയോ ആണ് വഹാബി എങ്കിൽ അവന്റെ കല്യാണത്തിന് പോകാൻ പറ്റൂല. മുഹമ്മദ് റസൂലുള്ളാഹി, അവന്റെ വീടുദ്ഘാടനത്തിന് പോകാൻ പറ്റൂല. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മഹാനായ ഹാരിസുൽ മുഹാസിബി റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ കാണാം, അദ്ദേഹത്തിന്റെ ബാപ്പ ഒരു ഖദരിയായ ഒരു പുത്തൻവാദിയായിരുന്നു. ആ ഖദരിയായ പുത്തൻവാദി മരിച്ചപ്പോ ബാപ്പന്റെ അനന്തര സ്വത്തായി 70,000 ദിർഹമത തനിക്ക് ലഭിക്കാനുണ്ടായിരുന്നു. ബാപ്പന്റെ 70,000 ദിർഹം തനിക്ക് അനന്തരമായി കിട്ടാൻ വേണ്ടി വന്നപ്പോ ഹാരിസുൽ മുഹാസിബി റളിയല്ലാഹു അൻഹു പറഞ്ഞു, വേണ്ട വേണ്ട, എനിക്ക് ബാപ്പാന്റെ അനന്തര സ്വത്ത് എനിക്ക് വേണ്ട. കാരണം അന്നഹു കാന ഖദരിയ, എന്റെ ബാപ്പ സുന്നിയല്ല, എന്റെ ബാപ്പ പുത്തൻവാദിയാണ്, അതുകൊണ്ട് ബാപ്പാന്റെ സ്വത്ത് എനിക്ക് വേണ്ട എന്ന് തള്ളിക്കളഞ്ഞവരാണ് ഹാരിസുൽ മുഹാസിബി റളിയല്ലാഹു അൻഹു. ആ നിലക്കാണ് നമ്മുടെ മുൻഗാമികളായ മഹാന്മാരുടെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പുത്തൻവാദിയുടെ പിരിവ് നമുക്ക് വേണ്ട. ചില ആളുകൾ ചോദിക്കുന്നുണ്ട്, ഈ അടുത്ത് ഒരാൾ എന്നോട് ഫോണിൽ ചോദിച്ചു, ഉസ്താദേ ഞങ്ങളുടെ നാട്ടിലെ പള്ളി, ആ പള്ളിക്ക് ഒരു ബോറിന്റെ ആവശ്യമുണ്ട്, ഒരു ജമാഅത്തെ ഇസ്ലാമിക്കാരെ ഞങ്ങൾക്ക് ബോറെടുത്ത് തരാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് പറ്റുമോ ഉസ്താദേ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ ചോദിച്ചയാളോട്, ഓ സഹോദര, നിങ്ങളെ ജമാഅത്തിന് അത്രമാത്രം ഒരു ദൗർബല്യം, അത്രമാത്രം ദൗർബല്യം നിങ്ങൾക്കുണ്ടായോ? നിങ്ങളെ നാട്ടിലെ ഒരു ജമാഅത്തില്, നിങ്ങളെ ജമാഅത്തിന്റെ പള്ളിക്ക് നിങ്ങൾക്ക് തന്നെ ചേർന്ന് സുന്നികളായ നിങ്ങൾക്ക് ഒരു ബോറിടാൻ സാധിക്കാതെ പോയോ? നിങ്ങൾ ഉളു എടുക്കുന്ന ഉളുവിന്റെ വെള്ളം ഒരു ജമാഅത്ത് ആരുണ്ടാക്കിയ ബോറിൽ നിന്ന് വേണോ?
നിങ്ങളെ പള്ളിയിലെ ഹൗദിലേക്ക് വെള്ളം ഒരു മൗദൂരികാരൻ്റെത് വേണോ? നിങ്ങൾക്കൊരു 100 വീട്ടുകാർ ചേർന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഒരു ബോറ് നിങ്ങൾ എടുത്തുകൂടെ? അത്രമാത്രം ഒരു ദാരിദ്ര്യം നിങ്ങൾക്ക് വന്നുപോയോ? ഇത് പറഞ്ഞപ്പോ അയാൾ സ്വീകരിച്ചു. ഓക്കെ ഉസ്താദ്, നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെത് വേണ്ട. ഇങ്ങനെ പലരും പൈസന്റെ അടുത്തേക്ക് എത്തുമ്പോ പുത്തൻവാദിന്റെ പൈസ വാങ്ങാമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. സ്ഥാപനത്തിലേക്ക് വാങ്ങുന്നവരുണ്ട്. സാധുവായി ഞാൻ ഒരു ദാറുൽ മുസ്തഫ എന്ന ചെറിയൊരു സ്ഥാപനം നടത്തുന്നുണ്ട്. എന്റെ തീരുമാനമാണ്, എന്റെ സ്ഥാപനത്തിലേക്ക് ഒരു പുത്തൻവാദി 1 ഉറുപ്പിക തരണ്ട. ഒരു പുത്തൻവാദിയുടെ 1 ഉറുപ്പിക എന്റെ സ്ഥാപനത്തിന് വേണ്ട. കാരണം അങ്ങനെയുള്ളൊരു ഗതികേട് ഞങ്ങൾക്ക് ആവശ്യമില്ല. പുത്തൻവാദിന്റെ പൈസ വാങ്ങിയിട്ട് ദീന് നടത്തേണ്ട ഗതികേട് നമ്മുടെ മുന്നിലില്ലല്ലോ. അതുകൊണ്ട് പണം കാണുമ്പോ പുത്തൻവാദിന്റെതും പറ്റും, സലഫിന്റെതും പറ്റും, ജമാഅത്ത് ഇസ്ലാമിന്റെതും പറ്റും. അങ്ങനെ ഒരു ചീത്ത സ്വഭാവം നമുക്ക് വേണ്ട. സുന്നത്ത് ജമാഅത്തിൽപ്പെട്ടവരുടെ നല്ല പണം, ആ പണം ഉപയോഗിച്ചുകൊണ്ട് പള്ളി നടത്തിക്കോ, ആ പണം വാങ്ങിക്കൊണ്ട് സ്ഥാപനം നടത്തിക്കോ, ആ പണം വാങ്ങിയിട്ട് യതീംഖാന നടത്തിക്കോ, ആ പണം വാങ്ങി പാവപ്പെട്ട പെൺകുട്ടികളെ കല്യാണം നടത്തി. ഏതെങ്കിലും വഹാബിന്റെ പണത്തിന്റെ പിന്നാലെ പോയി അവന്റെ പൈസ വാങ്ങി നടക്കേണ്ട ഗതികേട് നമുക്ക് വേണ്ട. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. പുത്തൻവാദികളുമായുള്ള ബന്ധം നമുക്ക് ആവശ്യമില്ല. അത് വളരെ ഡേഞ്ചറാണ്. നമ്മുടെ ഈമാൻ ഊരിക്കളയുന്ന കാര്യമാണ്. ആരെങ്കിലും ഒരു പുത്തൻവാദിന്റെ മുഖത്തേക്ക് നോക്കി ഒരു സ്മൈൽ കൊടുത്താൽ, ഒരു സലഫിന്റെ മുഖത്തേക്ക് നോക്കി ഒന്ന് പുഞ്ചിരിച്ചാൽ, അള്ളാഹുവിന്റെ ഹൃദയത്തിൽ നിന്ന് ഈമാനിന്റെ പ്രകാശം ഊരിക്കളയുമെന്നാണ് മഹാന്മാര് പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അവരോട് വളരെ ജാഗ്രതയോടെ നമ്മൾ പെരുമാറണം. ഞാൻ പറഞ്ഞത് മുസ്ലിമിനോട് വൈരാഗ്യം ഉണ്ടായിക്കൂടാ, മുസ്ലിമീങ്ങളുമായി പകവെച്ചുകൂടാ എന്ന് പറയുമ്പോ പുത്തൻവാദിയെ സ്നേഹിക്കണമെന്നതിന് അർത്ഥമില്ല. അഹ്ലുസ് സുന്നത്തി വൽ ജമാഅത്തിൽപ്പെട്ട ഒരു മുസ്ലിമിനോട് നമുക്ക് പകവെച്ച് നടക്കാൻ പറ്റൂല, വൈരാഗ്യം വെച്ച് നടക്കാൻ പറ്റൂല. എല്ലാ മുസ്ലിമീങ്ങളും സ്നേഹത്തോടെ കാണണം. എല്ലാവരും നമ്മുടെ സഹോദരന്മാരാണ്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്താണ്. ആ നബിന്റെ ശഫാഅത്തിൽ ഒരുമിച്ച് കൂടേണ്ടവരാണ്. ആ നബിയുടെ കൊടിന്റെ കീഴിൽ ഒരുമിച്ച് കൂടേണ്ടവരാണ്. ഒരേ ഗ്രന്ഥത്തിന്റെ അനുയായികളാണ്. ഒരേ കഅബയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുന്നവരാണ്. അതുകൊണ്ട് നമ്മൾ തമ്മിൽ പരസ്പരം വൈരാഗ്യങ്ങളില്ലാതെ, വിദ്വേഷങ്ങളില്ലാതെ, പകവെച്ച് നടക്കാതെ, ഭൗതികമായ ചിന്താതികളൊന്നുമില്ലാതെ നമ്മുടെ ഖൽബ് നന്നാക്കാൻ ഓരോരുത്തരും ശ്രമിക്കണമെന്ന് മാത്രം ആദ്യമായി എന്റെ ഖൽബോടും എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. അർഹമർ റഹീമീനായ മാലികുൽ മുലൂക്കായ അൽ മലികുൽ ജബ്ബാറായ അല്ലാഹ്, ഞങ്ങളെ നീ നന്നാക്കി തരണേ അല്ലാഹ്. ഞങ്ങളെ ഈമാൻ നീ സലാമത്തിലാക്കണേ അല്ലാഹ്. ശുദ്ധമായ ഖൽബിന്റെ ഉടമകളാക്കി തരണേ അല്ലാഹ്. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. أرحم الراحمين يا مالك الملوك يا الملك الجبار يا الله. ഇതുവരെ പറഞ്ഞതും കേട്ടതും ഇരുന്നതും നിന്നതും എല്ലാം നീ സ്വാലിഹായ അമലായി ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഈ പറഞ്ഞതിൽ എന്തെങ്കിലും ഏറെക്കുറവുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ നീ പുറത്തു തരണേ റഹ്മാനെ, നീ മാഫാക്കി തരണേ റഹ്മാനെ. അർഹമർ റഹീമീനായ അല്ലാഹ്, ആഖിർ സമാനിൽ ജീവിക്കുന്ന ദോഷികളാണ് റബ്ബേ, ചണ്ടിച്ചവറുകളാണ്. ഞങ്ങളിൽ അമലുകളൊന്നും ഇല്ല റഹ്മാനെ. ഈമാൻ കുറഞ്ഞ സാധുക്കളാണ് റബ്ബേ. അല്ലാഹ്, ദോഷികളായ സാധുക്കളായ ഞങ്ങൾക്ക് നീ പുറത്തു തരണേ റഹ്മാനെ. നീ ഞങ്ങളെ നന്നാക്കി തരണേ അല്ലാഹ്.
ഞങ്ങളെ മനസ്സും ഞങ്ങളെ ഖൽബും നീ നന്നാക്കി തരണേ റഹ്മാനെ. കിബ്ർ, ഹസദ്, റിയാ, ഉജ്ബ്, നിഫാഖ്, ബിദ്അത്ത്, കുഫ്രിയത്ത്, ശഹ്വത്ത് പോലെയുള്ള ഞങ്ങളെ മനസ്സിനും ഞങ്ങളെ ഖൽബിനും ബാധിക്കുന്ന സർവ്വ ദുഷിച്ച സ്വഭാവങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണേ റഹ്മാനെ. ശുദ്ധീകരിച്ചു തരണേ റഹ്മാനെ. അല്ലാഹുവേ, എല്ലാവരോടും ഖൈർ വിചാരിക്കുന്ന ചിന്തിക്കുന്ന നല്ല മനസ്സിന്റെ ഉടമകളാക്കി തരണേ അല്ലാ. ആരോടും ഒരു പകയില്ലാത്ത, ആരോടും മനുഷ്യമില്ലാത്ത, ഒരാളോടും ഒരു വെറുപ്പില്ലാത്ത നല്ല മനസ്സിന്റെ ഉടമകളാക്കി തരണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ ഈമാൻ സലാമത്തിലാക്കണേ അല്ലാ. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. അല്ലാ, നീ പൊരുത്തപ്പെട്ട യഥാർത്ഥ സജ്ജനങ്ങളെ കൂട്ടത്തിൽ ഞങ്ങളെ നീ പെടുത്തണേ റഹ്മാൻ. പടച്ചവനെ, ഞങ്ങളെ ജീവിതത്തിന്റെ മുക്കാല് ഭാഗം കഴിഞ്ഞുപോയി. ഇനി എത്ര സമയം ഈ ലോകത്ത് ജീവിക്കുമെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഈ കാലയളവിലൊന്നും ഞങ്ങൾ കൂടുതൽ ഇബാദത്തുകൾ ചെയ്തവരല്ല റബ്ബേ. അല്ലാ, ഇനിയുള്ള എല്ലാ നിമിഷങ്ങളിലും എല്ലാ സെക്കൻഡുകളും നിന്റെ ത്വാഅത്തിലായി തഖ്വയിലായി ചെലവാക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ റഹ്മാനെ. അല്ലാ, ഞങ്ങളെ മനസ്സും ഞങ്ങളെ ശരീരവും നിന്റെ ഇബാദത്തിലേക്ക് തഖ്വയിലേക്ക് നീ തിരിച്ചു തരണേ റഹ്മാനെ. അർഹമുർറഹീമീനായ അല്ലാഹ്, എല്ലാവിധ ആഫത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും ഫിത്ന ഫസാദുകളിൽ നിന്നും സർവ്വവിധത്തിലുള്ള ഇടങ്ങേറുകളിൽ നിന്നും റബ്ബേ നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ചതിക്കാൻ നോക്കുന്നവരുണ്ട് റബ്ബേ, കുടുക്കാൻ നോക്കുന്നവരുണ്ട് റബ്ബേ, കെണിവലകൾ ഉണ്ടാക്കുന്നവരുണ്ട് അല്ലാഹ്. ഒരു കുടുക്കിലും കുടുങ്ങാതെ, ഒരു കെണിവലയിലും പെട്ടുപോകാത്ത നിലയ്ക്ക് നീ ഞങ്ങൾക്ക് കാവല് നൽകണേ അല്ലാഹ്. നിന്റെ കാവല് ഞങ്ങൾക്ക് തരണേ അല്ലാഹ്. അല്ലാഹ്, ആര് ഞങ്ങളെ കൈവിട്ടാലും റബ്ബായ നീ കൈവിടല്ല അല്ലാഹ്. ആര് ഞങ്ങളെ കൈവഴിച്ചാലും നിങ്ങൾ ഞങ്ങളെ കൈവഴിക്കല്ല റഹ്മാനെ. ഞങ്ങളെ നീ ഏറ്റെടുക്കണേ അല്ലാഹ്. ഞങ്ങളെ നീ ഏറ്റെടുക്കണേ അല്ലാഹ്. ഞങ്ങളെ എല്ലാ കാര്യങ്ങളും നീ ഏറ്റെടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഒരുപാട് ഹക്കടപാടുകളുണ്ട്, കടങ്ങളുണ്ട്. എല്ലാം വീട്ടാനുള്ള സാമ്പത്തികമായ ശേഷി നീ ഞങ്ങൾക്ക് ചെയ്തു തരണേ റഹ്മാനെ. മരിക്കുന്നതിന് മുമ്പ് എല്ലാ കടങ്ങളും ഹക്കടപാടുകളും വീട്ടി മരിക്കാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, മാരകമായ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളെ ഭാര്യ മക്കൾ ഞങ്ങളെ കുടുംബക്കാരെ നീ സലാമത്തിലാക്കണേ അല്ലാഹ്. ക്യാൻസർ, ട്യൂമർ, കിഡ്നി ഫെയിലറായി പോകൽ, സ്ട്രോക്ക്, അങ്ങനെ തുടങ്ങി മാരകമായ ഭയാനകമായ രോഗങ്ങൾ അല്ലാഹ്, എല്ലാത്തിലും നീ സലാമത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ജീവിതത്തിൽ വരുന്ന തെറ്റിന്റെ കാരണം കൊണ്ട് ഞങ്ങൾക്ക് പരീക്ഷണമായ രോഗങ്ങൾ നീ നൽകല്ല അല്ലാഹ്. നീ നൽകരുത് റഹ്മാനെ. നീ സലാമത്തിലാക്കണേ അല്ലാഹ്. ഉള്ള രോഗങ്ങളെല്ലാം നീ ശിഫയാക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ശരീരത്തിൽ ഏതെല്ലാം രോഗാണുക്കളുണ്ടോ ഞങ്ങൾക്കറിയില്ല അല്ലാഹ്. എല്ലാം നീ കരിച്ചു കളയണേ റഹ്മാനെ. നീ കരിച്ചു കളയണേ റഹ്മാനെ. ആഫിയത്തോടുകൂടിയുള്ള തഖ്വയോടുകൂടിയുള്ള ദീർഘായുസ് തരണേ റഹ്മാനെ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ സലാമത്തിലാക്കണേ റഹ്മാനെ. തൗബക്ക് പോലും സമയമില്ലാത്ത വിധത്തിൽ, വസിയത്ത് ചെയ്യാൻ പോലും സമയമില്ലാത്ത വിധത്തിൽ പെട്ടെന്ന് നീ ഞങ്ങളെ മരിപ്പിക്കല്ല അല്ലാഹ്. നീ മരിപ്പിക്കല്ലേ അല്ലാഹ്. അല്ലാഹ്, ഞങ്ങൾ അവസാന നിമിഷം ഒരു ഖൈറായ സ്ഥലത്തിലാക്കി തരണേ റഹ്മാനെ. നല്ല ഒരു സ്ഥലത്താക്കി തരണേ അല്ലാഹ്. നല്ലൊരു സമയത്തിലാക്കി തരണേ അല്ലാഹ്. പടച്ചവനെ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത പലരുണ്ട് റഹ്മാനെ. എല്ലാവരും നീ അറിയുന്നവരാണ്. അവർക്ക് എല്ലാവർക്കും നീ ഖൈർ നൽകണേ റഹ്മാനെ. ശർറുകളെ തടുക്കണേ അല്ലാഹ്. അല്ലാഹു, അവരെ ജോലികൾ നന്നാക്കി കൊടുക്കണേ അല്ലാഹ്. അവരെ മഈശത്തുകൾ നന്നാക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, സാധുവായ എന്റെ അടുക്കൽ പഠിക്കുന്ന വഫീഖ് എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ ബാപ്പ നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ സംഘടനകളിൽ സജീവമായി പ്രവർത്തിച്ചിരുന്ന അബ്ദുൽ കരീം ഹാജി ചെന്നാർ ഞങ്ങളിൽ നിന്ന് പെട്ടെന്ന് മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണം മെയ് 4-ാം തീയതിക്ക് നിശ്ചയിച്ചിരുന്നു. ഏകദേശം ഒരാഴ്ചന്റെ ഉള്ളിൽ കല്യാണം നടക്കേണ്ടതായിരുന്നു. ആ സന്തോഷത്തിന്റെ നിമിഷങ്ങൾ കാണുന്നതിന് മുമ്പ് അദ്ദേഹം ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു. അല്ലാഹ്, അദ്ദേഹത്തിന്റെ ഖബർ നീ സ്വർഗമാക്കി കൊടുക്കണേ അല്ലാഹ്. ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാഹ്. സ്വർഗമാക്കി കൊടുക്കണേ അല്ലാഹ്. ആ പെൺകുട്ടിയുടെ കല്യാണം സന്തോഷകരമായി നീ കഴിച്ചു കൊടുക്കണേ റഹ്മാനെ. റാഹത്തിൽ അത് പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാഹ്. ആ കുടുംബത്തിന് ആ ദുഃഖം താങ്ങാനുള്ള ശക്തി നൽകണേ റഹ്മാനെ. റഹ്മാനായ റബ്ബേ, അതുപോലെ നമ്മുടെ സംഘടനകളിൽ ചേർന്ന് സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിച്ച
പ്രവർത്തിച്ച ഒരുപാട് ആളുകൾ നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയിട്ടുണ്ട്. അവിടെ ഖബറുകളെ നീ സ്വർഗമാക്കി കൊടുക്കണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കൾ പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട് റബ്ബേ, അവിടെ ഖബറുകളെ നീ സ്വർഗമാക്കണേ അല്ലാ. ഉസ്താദുമാരിൽ നിന്ന് പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട്, അവരുടെയും ഖബർ നീ സ്വർഗമാക്കി കൊടുക്കണേ അല്ലാ. അവരുടെ ദറജകളെ നീ ഉയർത്തണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളെ ആഖിബത്ത് നന്നാക്കണേ അല്ലാ, ആഖിബത്ത് നന്നാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ബിഫളി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. എല്ലാവരും സാധുവായി എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്ത് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യും ഇൻഷാ അല്ലാഹ്.